പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ബൈലക്സിലൂടെ ഈ സംസാരം ശ്രദ്ധിക്കുന്ന സലഫി സുഹൃത്തുക്കളെ, ബഹുമാന്യരായ ശ്രോതാക്കളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കണേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. തെറ്റിദ്ധരിച്ചവരോട് സ്നേഹപൂർവം എന്ന പേരിൽ ഒരു പരിപാടി ഇങ്ങനെ ബൈലക്സിലൂടെ സംഘടിപ്പിക്കാൻ കാരണം, പല ആളുകളും ഇപ്പോഴെന്താണ് നമ്മുടെ ഈ കൂട്ടായ്മയിൽ ഉണ്ടായത് എന്ന കാര്യത്തിൽ തെറ്റിദ്ധാരണയിലും സംശയങ്ങളിലുമാണ്. പല ആളുകളും ഒരു വശം മാത്രമേ കേട്ടിട്ടുള്ളൂ. പ്രത്യേകിച്ച് MICR മാത്രം കേൾക്കുന്ന പ്രവാസി സുഹൃത്തുക്കൾ, അവരാണ് ഏറെ തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. കാരണം അവര് മറശം പലരും കേട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്തു പറഞ്ഞു, ഞാൻ എന്ത് എഴുതി എന്നതിലല്ലാതെ എന്റെ പേരിൽ ഒരുപാട് കള്ളപ്രചരണങ്ങൾ ആളുകൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് നിഷ്പക്ഷമായി വികാരങ്ങൾ കടിമപ്പെടാതെ മുൻവിധിയില്ലാതെ ഇന്ന് പറയുന്ന കാര്യങ്ങൾ വിവേകത്തോടുകൂടി കേൾക്കണം, നസീഹത്തോടെ കേൾക്കണം എന്നാണ് എന്റെ മാന്യ ശ്രോതാക്കളോട് എനിക്ക് പറയാനുള്ളത്. ഞാനെന്താണ് പറയുന്നത് എന്ന് നേരിട്ട് എന്നിൽ നിന്ന് കേൾക്കാതെ പലരും പറയുന്ന കാലതീലകൾ കേട്ട് തെറ്റിദ്ധാരണയിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ട് ആർക്കും ഒരു ഗുണവും ഉണ്ടാവുകയില്ല. ഞാൻ പറഞ്ഞതോ എഴുതിയതോ വ്യക്തമായ രേഖ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വ്യക്തമായി പറയാം. എന്നാൽ അതൊന്നുമില്ലാതെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, ആരോപണങ്ങളുടെ നിജസ്ഥിതി അന്വേഷിക്കാതെ പ്രചരിപ്പിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനാണ് പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാ സംഘടനകളും അവരണികളെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു പണിയാണിത്. അത് നമ്മളെ ചില ആളുകളും ഏറ്റെടുത്തു എന്നത് വലിയ ദുഃഖകരമാണ്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ബൈലക്സിലിരുന്ന് ബൈലക്സിലെ ക്ലാസുകൾ മാത്രം കേട്ട് ഒരു വശം മാത്രം മനസ്സിലാക്കി, സക്കരിയ സലാഹി പറഞ്ഞ നമുക്ക് കേൾക്കേണ്ടതില്ല, അത് ഫിത്തനയാണ്, അത് ഭിന്നിപ്പാണ്, അത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്, ഞാനൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല എന്നിങ്ങനെയുള്ള ഒരു മനസ്ഥിതിയുമായിട്ടാണ് പലപ്പോഴും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഇത്തരം ഒരു പരിപാടി വെക്കണം എന്ന് പല ആളുകളും ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടിക്ക് ഒരുങ്ങിയിട്ടുള്ളത്. എനിക്ക് ആവർത്തിച്ച് പറയാനുള്ളത്, ഇത് തർക്കിക്കാനുള്ളൊരു വേദിയല്ല. തർക്കം ഞാൻ ഇഷ്ടപ്പെടുന്നുമില്ല. നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം, നസീഹത്തോടെ നമുക്കത് തിരുത്താം. എന്തെങ്കിലും തെറ്റുകൾ എന്റെ ഭാഗത്തുണ്ടെങ്കിൽ തിരുത്താൻ ഞാൻ തയ്യാറാണെന്ന് പലവണ പറഞ്ഞിട്ടുള്ളതാണ്. സലഫി ഉലക്കളുമായി ഈ വിഷയങ്ങളൊക്കെ ചർച്ചയ്ക്കിരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ നിലക്കുള്ള ഒരു അന്വേഷണവും പഠനവും മാത്രമാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെറും തർക്കത്തിന് വേണ്ടി ആരെങ്കിലും വരികയാണെങ്കിൽ നമുക്കത് താല്പര്യമല്ല എന്ന് പ്രത്യേകിച്ച് എന്റെ സുഹൃത്തുക്കളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാന് എന്നെക്കുറിച്ച് പറയപ്പെടുന്ന ആരോപണങ്ങൾ വളരെ ചുരുങ്ങിയ രൂപത്തിൽ പറയുകയും പിന്നീട് നമ്മുടെ സുഹൃത്തുക്കളുടെ സംശയങ്ങൾക്ക് മറുപടി പറയാമെന്നുമാണ് കരുതുന്നത്. ഇപ്പൊ സമയം 10:45 ആയിട്ടുണ്ട്. 12 മണിവരെ ഇൻഷാല്ല ഈ പരിപാടി തുടരും. അതുവരെ തുടരാൻ മാത്രമേ നമുക്ക് സൗകര്യമുള്ളൂ. പ്രവാസി സുഹൃത്തുക്കളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്രയും വൈകി പരിപാടി ആരംഭിച്ചിട്ടുള്ളത്. പ്രധാനമായും പറയുന്ന ആരോപണം, ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയിരുന്ന ഈ കൂട്ടായ്മയിൽ കേവലം വിജിത്തിഹാദിയായ വിഷയങ്ങൾ ഉന്നയിച്ച് ഭിന്നിപ്പുണ്ടാക്കി ഇറങ്ങിപ്പോയി, അങ്ങനെ ശത്രുക്കൾക്ക് വടികൊടുത്തു, നമ്മുടെ പ്രവർത്തകരെ വേദനിപ്പിച്ചു. ഇതാണ് മൊത്തത്തിൽ പറയപ്പെടുന്ന ആരോപണത്തിന്റെ ഒന്നാമത്തെ ആരോപണം. എനിക്ക് ആദ്യമായി പറയാനുള്ളത്, എന്തിനാണ് നമ്മളൊരു കൂട്ടായ്മയായി മാറി നിന്നത്? കേന്ദ്രമിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരും കേന്ദ്രം നേതൃത്വത്തിന്റെ ദുഷ്ടതരങ്ങൾ കണ്ട് മടുത്ത് ഇറങ്ങിപ്പോന്നവരും ചേർന്ന് സ്വാഭാവികമായും ഒരു കൂട്ടായ്മയായി മാറുകയായിരുന്നു. നമ്മൾ സംഘടിപ്പിക്കാതെ തന്നെ കേന്ദ്രമുകാരുടെ സലഫി വിരുദ്ധ നിലപാടുകളും അനീതികളും അക്രമങ്ങളും തുറന്നു കാട്ടാനാണ് യഥാർത്ഥത്തിൽ നാം വേറിട്ടു നിന്നത്. വർഷങ്ങളായി കേന്ദ്രം KJO നേതൃത്വം തുടർന്നു വരുന്ന സലഫി വിരുദ്ധ സമീപനങ്ങൾക്കെതിരെ
പരസ്യമായി പ്രതികരിക്കണം എന്നാൽ താല്പര്യമുള്ള ആളുകൾ സ്വാഭാവികമായും ഈ സന്ദർഭത്തിൽ ഒരു കൂട്ടായ്മയായി ഒന്നിക്കുകയായിരുന്നു. യഥാർത്ഥ സലഫിയത്ത് ഇവിടെ പുലരാൻ കെഎൻഎമ്മിന്റെ കൂടെ നിന്നാൽ കഴിയില്ല എന്ന തിരിച്ചറിവാണ് വേറിട്ട് സംഘടിക്കാൻ നമുക്ക് പ്രേരണയായത്. ആ ഒരു ദിശയിൽ തന്നെയാണ് നാം തുടക്കത്തിൽ നീങ്ങിയതും എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഒരു സെറ്റപ്പും ഇല്ലാതെ തന്നെ നമ്മൾ ഏതാണ്ട് ഒരു വർഷത്തോളം ഭംഗിയായി ദൗത്യവുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്തിനാണ് വേറിട്ട് നിന്നത് എന്ന് ഓർക്കണം. നമ്മൾ ഒരിക്കലും തന്നെ കെഎൻഎമ്മിന് ഒരു ബദലായി, ഒരു ബദൽ സംഘടനയായി നമ്മുടെ ലക്ഷ്യം. അവർക്ക് കെ ജെ യു ഉള്ള പോലെ നമുക്കൊരു കെ ജെ യു, അവർക്ക് കെഎൻഎം ഉള്ള പോലെ നമുക്ക് ദേവാസമിതി, നമുക്കൊരു ഐ എസ് എം, നമുക്കൊരു എം എസ് എം, നമുക്കൊരു എം ജി എം, ഇങ്ങനെ എല്ലാത്തിനും ഒരു ബദൽ. അതല്ല യഥാർത്ഥത്തിൽ നമ്മുടെ ലക്ഷ്യം, അതായിരുന്നില്ല നമ്മൾ ലക്ഷ്യം വെച്ചത്. മറിച്ച് അക്രാനി ലൈനിലേക്കാണ് കെഎൻഎം പോകുന്നത് എന്ന് നമുക്ക് ഉറപ്പാണ്. അതുകൊണ്ട് പുറത്താക്കപ്പെട്ടവരും പുറത്താക്കാൻ കാത്തു നിൽക്കാതെ ഇറങ്ങിപ്പോന്നവരുമൊക്കെ ഇനി നമുക്ക് യഥാർത്ഥ സലഫിയത്ത് കേരളത്തിൽ പുലരണമോ, കെഎൻഎമ്മിന്റെ കൂടെ നിന്നാൽ അത് സാധിക്കുകയില്ല, നമുക്ക് വേറിട്ടു നിൽക്കണം എന്ന് തീരുമാനിച്ചാണ് യഥാർത്ഥത്തിൽ ആളുകൾ നമ്മുടെ കൂടെ നിന്നത്. യഥാർത്ഥത്തിൽ കെഎൻഎമ്മിനെ പറ്റി നമുക്കറിയാം, 2002 മടവൂരും കൂട്ടരും പുറത്തു പോയതോടെ സലഫി മൻഹജ് ചർച്ച നിർത്തി. സലഫി മൻഹജിലാണ് ഉസൈ മടവൂരിനും കൂട്ടർക്കും വ്യതിയാനം ഉണ്ടായതെന്ന് പ്രബന്ധം എഴുതി സമർത്ഥിക്കുകയും ജമിയത്തിൽ നമുക്ക് അത് ബോധ്യപ്പെടുകയും ചർച്ചയിൽ മൊത്തത്തിൽ എല്ലാവരും മൻഹജിലാണ് വ്യതിയാനം, അത് തിരുത്തേണ്ടതാണ് എന്നെത്തുകയും 18 തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തത് ഓർമ്മയുണ്ടാവും. പക്ഷെ സംഘടനയും സ്ഥാപനങ്ങളും ഒക്കെ കയ്യിലായപ്പോൾ പിന്നെ സലഫി മൻഹജ് ചർച്ച നിർത്തി. പിന്നെ ഞങ്ങളെപ്പോലുള്ള ചില ആളുകൾ മാത്രം ഞങ്ങൾക്ക് കിട്ടുന്ന വേദികളിൽ അത് പറഞ്ഞിരുന്നു. പല ആളുകളും ചോദിക്കാറുണ്ട്, എന്തിനാണ് നിങ്ങൾ 10 കൊല്ലത്തോളം കെഎൻഎമ്മിൽ നിന്നത്? നമുക്ക് പറയാൻ സ്വാതന്ത്ര്യമുള്ള കാലത്ത് നമ്മൾ നിന്നു. പിന്നെ പിന്നെ നമ്മളെ ഹദീസിലുള്ളത് പറയുമ്പോ അത് പറയരുത്, ഇത് പറയരുത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മുറുക്കി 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 അവസാനം പുറത്താക്കി. നമുക്ക് താടി പഠിച്ചവരെ കണ്ടാൽ താടി വളർത്തലാണ് സുന്നത്തെന്നും താടി പഠിക്ക ഹറാമാണെന്നും പറയാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. വസ്ത്രം താഴ്ത്തി കൊടുക്കുന്നവരെ കണ്ടാൽ അത് സെറ്റാണ്, വസ്ത്രം കയറ്റി കൊടുക്കണം, അതാണ് സുന്നത്തെന്ന് പറയാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അതുപോലെ ഹദീസിൽ സ്ഥിരപ്പെട്ട ജിന്നുമായി ബന്ധപ്പെട്ട, ഷെയ്ത്താനുമായി ബന്ധപ്പെട്ട ഇവിടുത്തെ അകലാനികൾ തള്ളിക്കളഞ്ഞ പല വിഷയങ്ങളും നമുക്ക് പറയാൻ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ടാണ് നമ്മൾ കെഎൻഎമ്മിന്റെ കൂടെ നിന്നത്. പക്ഷെ അവർ വീണ്ടും വീണ്ടും സലഫി വിരുദ്ധ നിലപാടിലേക്ക് പോവുകയും ഹദീസ് അനുസരിച്ച് സംസാരിക്കുന്നവർക്ക് വിവിധ വിലക്കുകൾ ഏർപ്പെടുത്തുകയും ഹദീസ് നിഷേധം പ്രസംഗിക്കുന്ന കെ വി എപ്പോൾ ഇവരുടെ നിയമത്തുള്ളതെ പോലുള്ള ആളുകളെ പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായും നമ്മൾ അതിനെ എതിർത്തിട്ടുണ്ട്, പ്രതികരിച്ചിട്ടുണ്ട്. അങ്ങനെ ഉള്ളിൽ കുറെ കാലം പോരാ, കാലിൽ പറഞ്ഞതും അന്നവിടെ പറയാൻ അനുവദിക്കാത്തതുമൊക്കെ പുറത്തു പറയാൻ ഒരു അവസരം കിട്ടിയല്ലോ, ജനങ്ങളെ ബോധവൽക്കരിക്കാൻ സാഹചര്യം ഉണ്ടായല്ലോ എന്ന നിലക്കാണ് പല ആളുകളും നമ്മോട് സഹകരിച്ചത്. അഥവാ കെഎൻഎമ്മിന്റെ സലഫി വിരുദ്ധ നിലപാടുകളും അക്രമങ്ങളും തുറന്നു കാട്ടാൻ വേണ്ടിയാണ് നാം ഒറ്റക്കെട്ടായി നീങ്ങിയത്. കെഎൻഎം നേതൃത്വത്തിന് മാത്രമല്ല സംഘടനാ സംവിധാനത്തിലും വ്യക്തമായ തകരാറുകൾ ഉണ്ട് എന്നതായിരുന്നു നമ്മുടെ ഒറ്റക്കെട്ടായ നിലപാട് എന്നുകൂടി സന്ദർഭത്തിൽ മനസ്സിലാക്കണം. കാരണം ഞാൻ മഞ്ചേരിയിൽ വിശദീകരണത്തിനിറങ്ങി 6 മാസം കഴിഞ്ഞപ്പോഴാണ് ഹോട്ടൽ സ്പാനിൽ നമ്മൾ മീറ്റിംഗ് കൂടിയത്, 2013 ഏപ്രിൽ ആദ്യവാരത്തിൽ. അവിടെ വെച്ച് നമ്മൾ ചർച്ച ചെയ്ത് എന്താ, സംഘടന ദൂഷ്യങ്ങളൊന്നും നമുക്കിനി വരാൻ പാടില്ല, മുമ്പ് സംഘടനയെ ബാധിച്ച തിന്മകൾ നമ്മളെ ബാധിക്കാൻ പാടില്ല, പുതിയൊരു കൂട്ടായ്മയായി വരുമ്പോൾ സ്വാഭാവികമായും നമുക്ക് എന്തൊക്കെ ഉണ്ടായിരിക്കണം, എന്തൊക്കെ ദോഷങ്ങളാണ് നമുക്ക് വരാൻ സാധ്യതയുള്ളത്, അങ്ങനെയുള്ള ചർച്ച നമ്മൾ ഏതാണ്ട് 6 ദിവസത്തോളം 10 മണിക്കൂർ വെച്ച് നമ്മൾ ചർച്ച ചെയ്യണ്ടായി. നമ്മുടെ പ്രധാന ദായിമാരും ഐ എസ് എം എം എസ് എം നേതാക്കളും ഒക്കെയാണ് അതിൽ പങ്കെടുത്തിരുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ യഥാർത്ഥ സലഫിയത്ത് കറകളഞ്ഞ സലഫിയത്തിലേക്ക് നീങ്ങണം, അതിനെന്ത് കുറവുകളുണ്ടോ അത് പരിഹരിക്കണം എന്ന നിലക്ക് തന്നെയാണ് നമ്മൾ മുന്നോട്ട് നീങ്ങിയത്. അപ്പൊ നമ്മളൊരു കൂട്ടായ്മയായി വേറിട്ട് നിന്നത് എന്തിനാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു മുഖവുര ഇവിടെ ഓർമ്മപ്പെടുത്തിയത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കെഎൻഎമ്മിന് ബദലുണ്ടാക്കാൻ വേണ്ടി
മാറി നിന്നവരല്ല, മറിച്ച് അവർക്ക് സലഫിയത്തില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ കേരളത്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കാതെ നമ്മൾ വേറൊരു കൂട്ടായ്മയായി ശരിയായ സലഫിയത്തിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചത്. നമ്മൾ പല മുഖാമുഖങ്ങളിലും വെച്ച് ഫൈസൽ മുസ്യാരൊക്കെ പറഞ്ഞു, ഞങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഞങ്ങൾക്ക് ലജ്നയുണ്ട്, അത് ഞങ്ങൾ മഹനഹജ് തയ്യാറാക്കുന്നുണ്ട്, അത് അറബി പണ്ഡിതന്മാർക്ക് ഞങ്ങൾ സമർപ്പിക്കും, അവർ പറയുന്ന ഭേദഗതികൾ ഉൾപ്പെടുത്തും, പിന്നീട് അത് മലയാളത്തിൽ പ്രസിദ്ധീകരിക്കും. അങ്ങനെ ഞങ്ങളുടെ നിലപാടും ആദർശവും എന്താണെന്ന് തുറന്നു പ്രഖ്യാപിച്ച് സുതാര്യമായി ഞങ്ങൾ മുന്നോട്ടു പോകും എന്ന് നമ്മൾ പലയിടത്തും പ്രഖ്യാപിച്ചതാണ്. അങ്ങനെയുള്ള ഒരു കൂട്ടായ്മയാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ തുടക്കത്തിൽ നമുക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ സലഫിയത്തിനപ്പുറം സംഘടനാ വ്യാമോഹങ്ങളുള്ള ചിലർ ഇതിനകത്തുണ്ടായിരുന്നു. ഈ ചർച്ച ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ തങ്ങളുടെ വ്യാമോഹം നടക്കില്ലെന്ന് കണ്ട ഈ വിഭാഗം ആ ചർച്ചയെ തന്നെ അട്ടിമറിച്ചു. തുടർ ചർച്ച ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും പല കാരണങ്ങൾ പറഞ്ഞത് മാറ്റിവെച്ചു. ചർച്ചയുടെ രേഖകൾ ഇന്നും പൂഴ്ത്തി വെക്കപ്പെട്ടിരിക്കാൻ പുറത്തു വന്നിട്ടില്ല. മാത്രമല്ല, ആ രേഖകളും ഔഹിയാത്തുറാസിന്റെ മൻഹജും എല്ലാം മുമ്പിൽ വെച്ചുകൊണ്ട് അറബിയിൽ എഴുതി തയ്യാറാക്കിയ ഒരു മൻഹജ് വേണം, അതിനുവേണ്ടി റൌഫ് നദ്വിയെയും അംസ മദീനയും ഷമീർ മദീനയും പിന്നെ ഷമീർ മദീന ഒഴിവാക്കി എന്നെയും ഉൾപ്പെടുത്തി ഒരു സമിതി വരെ രൂപീകരിച്ചിരുന്നു. പക്ഷേ അതിനോട് സഹകരിച്ചില്ലെന്ന് മാത്രമല്ല, അതിപ്പോഴും എവിടെയും എത്താതെ കിടക്കുകയാണ്. മാത്രമല്ല, നമ്മള് ദഅ്‌വാ സമിതി രൂപീകരിച്ച് അതിനുമുമ്പ് തന്നെ ISM എം എസ് എമ്മും സംസ്ഥാനം മുതൽക്ക് താഴെ തലം വരെ വേറിട്ട് നിൽക്കുകയാണ്. അവരും എല്ലാവരും കൂടി രൂപരേഖ തയ്യാറാക്കി. ആ രൂപരേഖ യഥാർത്ഥത്തിൽ ഞാനിവിടെ ഇല്ലാത്ത സന്ദർഭത്തിലാണ് രൂപരേഖ അവതരിപ്പിച്ചതെന്നാണ് പറഞ്ഞത്. അവർ വന്നപ്പോ രണ്ടു മാസം ആ രൂപരേഖ എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ പഴയ സംഘടനാ ശൈലിയുടെ തനി ആവർത്തനം മാത്രമാണ് അതിലുണ്ടായിരുന്നത്. പിന്നെ ISM MSM കേരളത്തിൽ നിന്ന് വേറിട്ട് പോകണമെങ്കിലും ലജ്ന നമ്മുടെ ലജ്നയിലോ നമ്മുടെ ദഅ്‌വാ സമിതിയിലോ ഒരു ചർച്ചയും ഇല്ലാതെ പഴയ ലൈനിൽ തന്നെ അവർ മുന്നോട്ട് പോവാണ്. ലജ്ന രൂപീകരിക്കാൻ തന്നെ വൈകി. പക്ഷെ ദഅ്‌വാ സമിതി രൂപീകരിച്ചിരുന്നു, ദഅ്‌വാ സമിതിയിൽ തന്നെ ലജ്നയിൽ പല ആളുകളും ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ISM MSM പ്രവർത്തനങ്ങൾ തികച്ചും സ്വതന്ത്രമായി അവരുടെ ലൈനിൽ തന്നെ മുന്നോട്ട് പോവാണ്. അവരുടെ പ്രവർത്തനത്തെ പറ്റി ദഅ്‌വാ സമിതിയിലോ ലജ്നയിലോ ഒന്നും ഒരു ചർച്ച ഉണ്ടായിരുന്നില്ല. അങ്ങനെ സലഫിയത്തിലേക്കുള്ള ഒരു സ്റ്റെപ്പും വെക്കാതെ, സലഫിയത്തിലേക്ക് സ്റ്റെപ്പുകൾ വെക്കണമെന്ന് നമ്മൾ ആദ്യം പ്രഖ്യാപിച്ചതിൽ നിന്നൊക്കെ പിന്നോട്ട് പോകുന്ന കാഴ്ചയാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചത്. ഉലമാക്കളുമായി ബന്ധം വേണം, അതിന് നമ്മുടെ ലജ്നയുടെ ആളുകൾ അറബിയയിലേക്ക് പോകണം, അതിനുമുമ്പ് മൻഹജ് തയ്യാറാക്കണം. നമ്മുടെ ആളുകൾക്ക് ഇസ്ലാഹിന്റെ മാർഗത്തിൽ മാത്രമാണ് കൂടുതൽ ദഅ്‌വാ പ്രവർത്തനം നടന്നിട്ടുള്ളത്. തർബിയത്തിന്റെ നമ്മുടെ ആളുകളെ സലഫിയത്തനുസരിച്ച് സസ്കിയ ചെയ്തെടുക്കുന്ന, തർബിയത്ത് ചെയ്തെടുക്കുന്ന മജ്ലിസുൽ ഇൽമ് അത് ശക്തമാക്കണം. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ടായിരുന്നു. പക്ഷെ അതിലൊക്കെ പുറകോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഞാനിതൊക്കെ പറയുന്ന ഇതൊക്കെ എന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും ഊഹങ്ങളല്ല, പച്ചയായി സംഭവിച്ച കാര്യങ്ങളാണ്. സ്വാഭാവികമായും ഇത്തരമൊരു ഘട്ടത്തിൽ ഇനിയും ഇവരുടെ കൂടെ മുന്നോട്ട് പോയാൽ സലഫിയത്തിന് ഇത് എത്ര കണ്ട് ഗുണം ചെയ്യും എന്ന് നമുക്ക് പുനരാലോചിക്കേണ്ടി വന്നു. ഇവർക്ക് രഹസ്യ അജണ്ടയുണ്ടെന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞിട്ടുണ്ട്. അത് വെറുതെ ഊഹം പറഞ്ഞതല്ല, അതിന് തെളിവുകളാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ഒന്ന്, ISM MSM തീർത്തും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പൊ മുമ്പ് KNM KJ ഒക്കെ നിയന്ത്രണം ഉണ്ടായിരുന്നു. ആ നിയന്ത്രണം പലപ്പോഴും അന്യായമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ന്യായപ്രകാരമുള്ള ഒരു കൂടിയാലോചന മുതിർന്ന ആളുകളുമായിട്ട് ഉണ്ടാവേണ്ടത്, പ്രത്യേകിച്ചും പണ്ഡിതന്മാരുമായി കൂടിയാലോചിക്കേണ്ടത് ആവശ്യമാണ്. പക്ഷെ ഫീൽഡ് നിറഞ്ഞു നിൽക്കുന്ന ISM MSM അവരുടെ പ്രവർത്തന ശൈലി തികച്ചും സ്വതന്ത്രമായി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലജ്നയിലോ ദഅ്‌വാ സമിതിയിലോ ഒരു ചർച്ചയുമില്ല. എല്ലാ രൂപരേഖയും നയപരിപാടികളും അവർ തന്നെ തീരുമാനിക്കുകയാണ്. എല്ലാം ലജ്നയുടെ മുമ്പിൽ വരണം, എല്ലാ ഘടകങ്ങളുടെ രൂപരേഖയും ലജ്ന അംഗീകരിക്കണം അവസാനമായി എന്ന് ഞാൻ പറഞ്ഞപ്പോ ചില ആളുകൾ പറഞ്ഞു അതൊരു പൗരോഹിത്യത്തിലേക്ക് പോകും, ഇവിടെ പഴയൊരു സെറ്റപ്പ് ഉണ്ട്, അതനുസരിച്ച് ഇവിടെ മുന്നോട്ട് പോകൂ എന്നാണ്. മാത്രമല്ല, KNM ബദലായി നമ്മൾ ഉണ്ടാക്കിയ ദഅ്‌വാ സമിതി അത് ഞങ്ങൾ തന്നെ 11 ആളെ തെരഞ്ഞെടുത്തതാ. 6 മാസം കഴിഞ്ഞിട്ട് ആ ദഅ്‌വാ സമിതി പുനഃസംഘടന വേണം എന്ന് പറഞ്ഞപ്പോ
അപ്പോഴാണ് ഇവരുടെ ചില സ്വഭാവങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് ഞാൻ എൻ്റെ സ്വന്തം നിലക്ക് ആവശ്യപ്പെട്ടല്ല, ജനങ്ങൾ പറഞ്ഞതാണ്, ജനങ്ങളുടെ ആവശ്യം എന്നുള്ള നിലക്ക് പറഞ്ഞതാണ്, ദേവാസമിതി കെ എൻ എമ്മിന് ബദലുണ്ടാക്കിയതാണ്. അപ്പൊ നിങ്ങൾ പോയിനെന്നാൾ നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തതല്ലേ, നിങ്ങൾ എന്തത് മുറുക്ക പിടിച്ചിരിക്കണത് എന്ന് ആളുകൾ പറയുന്നുണ്ട് എന്ന് പി അന്ന് യോഗത്തിൽ ഫൈസലും പറഞ്ഞതാ. അത് പറഞ്ഞപ്പോൾ സ്വാഭാവികമായി നമുക്ക് എന്താ കുഴപ്പമില്ല, കെ എൻ എം കൗൺസിൽ കൂടിയിട്ടല്ലേ കെ എൻ എം പിന്നെ കമ്മിറ്റി തെരഞ്ഞെടുക്കാറുള്ളത്, അതുപോലെ നമുക്കും ചെയ്യാം. നമ്മളെല്ലാ ജില്ലയിലും ഇപ്പൊ ദേവാസമിതി ഉണ്ടല്ലോ, അവരെ വിളിച്ചു കൂട്ടാം, എന്നിട്ട് നമുക്ക് പുനഃസംഘടിപ്പിക്കാം, അല്ല ഈ കമ്മിറ്റിനെ തുടരട്ടെ എന്ന് അവർ പറഞ്ഞാൽ അത് തുടരാം എന്ന് വളരെ സിമ്പിളായിട്ട് പറയേണ്ടതിന് പകരം അവർ ചില തെറ്റിദ്ധാരണ അടിസ്ഥാനത്തിൽ പ്രതികരിക്കുക ചെയ്തത്. രണ്ടാമത്തെ യോഗത്തിൽ പി എൻ വന്നിട്ട് ഒരു റൂളിംഗ് നൽകുന്നത് പോലെ പറഞ്ഞു, ഇത് അങ്ങനെ ഇപ്പോ മാറ്റാനൊന്നും പറ്റൂല, ഐ എസ് എമ്മിന്റെ എം എസ് എമ്മിന്റെ ഒരാൾ ഇതൊന്നും ഒഴിവാക്കാൻ പറ്റൂല, ഒരു കൊല്ലം തികയാതെ പുനഃസംഘടന പറ്റൂല, മാർച്ചിൽ നമ്മുടെ സമ്മേളനം ജില്ലാ സമ്മേളനങ്ങൾ കഴിഞ്ഞിട്ട് ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞു. എന്ന് മാത്രമല്ല, ജക്കരിയ സലാഹിക്ക് ദേവാസമിതി പുനഃസംഘടനയല്ല വേറെ ചില അജണ്ടകളുണ്ട് എന്ന രീതിയിൽ യോഗത്തിൽ തന്നെ സംസാരിച്ചു. മനസ്സിലായില്ലേ? അപ്പൊ ദേവാസമിതി പുനഃസംഘടനക്ക് അവർ തയ്യാറില്ല, അതിൽ ഭൂരിഭാഗവും ഐ എസ് എം എം എസ് എമ്മുകാരുള്ളത്. സ്വാഭാവികമായും ഐ എസ് എമ്മും എം എസ് എമ്മും അവർ സ്വതന്ത്രമായി നടത്തുക, അതിന് മേലെ കമ്മിറ്റിയെ നമ്മൾ തെരഞ്ഞെടുത്ത ദേവാസമിതിയിലും ഭൂരിപക്ഷം അവർക്ക്. ഈ ഒരു രീതി സംഘടന മൊത്തം ഒരു പ്രത്യേക വിഭാഗത്തിന്റെ കയ്യിൽ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്ന ഒരു സംശയം നമുക്ക് അതോടെ ബലപ്പെട്ടു. മാത്രമല്ല, ഞാൻ ഗൾഫിൽ പോയി തിരിച്ചു വന്നപ്പോഴേക്ക് ജാമിയൽ ഹിന്ദിന്റെ ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ട്രസ്റ്റിൽ 23 ആളിൽ 10 ആളും ഈ പറഞ്ഞ പഴയ ഐ എസ് എം എസ് എമ്മിന്റെ ആളുകൾ തന്നെ. അപ്പൊ എന്തായി, അവിടെയും അവർക്ക് ഭൂരിപക്ഷം വരുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ അവരനുകൂലിക്കുന്നവർക്ക് ഭൂരിപക്ഷം വരുന്ന രൂപത്തിൽ മാറ്റം വരുത്തി. ഞാനിതൊക്കെ ശൂറയിൽ തീരുമാനിക്കണമെന്ന് അവരോട് പറഞ്ഞു. ദേവാസമിതി നമ്മള് നമ്മളെ തന്നെ തെരഞ്ഞെടുത്താണല്ലോ, ഇനി ശൂറ കൂടിയിട്ട് എല്ലാ ഭാഗത്തുള്ള ആളുകൾ വന്നിട്ട് അവർ പറയട്ടെ എന്ന് നമുക്ക് ഈ കമ്മിറ്റിയെ തുടരാൻ വേണമെങ്കിൽ. അതുപോലെ ജാമിയ ട്രസ്റ്റ്, നമ്മൾ കേരളത്തിൽ മൊത്തത്തിൽ ഒരു വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായതാണ് ജാമിയ അൽ ഹിന്ദ് എന്ന് പറയുന്നത്. സ്വാഭാവികമായും ആളുകളോട് ഈ ട്രസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഒന്ന് പറയാലോ, ഇതാ ഞങ്ങൾ ട്രസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, ഇന്ന ഇന്ന ആളുകളൊക്കെയാണ് അതിൽ അംഗം. അപ്പൊ ജില്ലയിൽ നിന്ന് ഒന്നോ രണ്ടോ ആളെങ്കിലും വിളിച്ചു കൂട്ടിയിട്ട് നമുക്ക് ട്രസ്റ്റ് ഉണ്ടായിക്കൂടായിരുന്നോ എന്നൊക്കെ ഞാൻ ചോദിക്കേണ്ടതുണ്ട്. അപ്പൊ അതിലൊന്നും അവർക്ക് താല്പര്യം ഉണ്ടായില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു കോക്കസ് ഇതിനകത്തുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. ഒരു പ്രത്യേക വിഭാഗം, അവര് ഐ എസ് എം അവരുടെ കയ്യില്, എം എസ് എം അവരുടെ കയ്യില്, ട്രസ്റ്റ് അവരുടെ കയ്യിലാകാൻ പോകുന്നു, ദേവാസമിതിയിൽ ഭൂരിപക്ഷം അവർക്ക്. ഈ ഒരു രീതി മാറുന്നതിന് അവർക്ക് താല്പര്യമില്ല. ഇത് തിരിച്ചറിഞ്ഞു എന്ന് എന്റെ സംസാരത്തിനും എന്റെ പ്രതികരണങ്ങളിൽ നിന്നും അവർക്ക് മനസ്സിലായപ്പോഴാണ് അവർ എനിക്കെതിരെ കുപ്രചനങ്ങൾ നടത്താൻ തുടങ്ങിയത്. എനിക്ക് അധികാരമോഹമാണ്, ഫൈസൽ മുസ്ലിയാരുടെ അസൂയയാണ്, നാരിയത്ത് സലാത്ത് വലിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്, ജിന്നി കേന്ദ്രം തുടങ്ങണമെന്ന് അഭിപ്രായമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുപ്രചരണങ്ങൾ എനിക്കതിലുണ്ടായി. എന്ന് മാത്രമല്ല, പലരും വിചാരിച്ച പോലെ ഞാൻ പെട്ടെന്നൊരു ദിവസം ഇറങ്ങിപ്പോയതല്ല. ഈ കുപ്രചരണങ്ങൾ ശക്തിപ്പെടുകയും അവസാന ചർച്ചകൾ വരികയും ചെയ്തപ്പോ 3 തവണ നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോയിക്കോളൂ എന്ന് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പൊ ചില ആളുകൾ അവർ പറഞ്ഞതിന് ഞങ്ങൾ പോന്ന്, ഏതെങ്കിലും ഒരാൾ പറഞ്ഞതിന് പോരണോ, ഏതെങ്കിലും ഒരാളല്ല പറഞ്ഞത്. ഒന്നാമത് പറഞ്ഞത് ദേവാസമിതിയിൽ വെച്ച് ടി കെ അഷ്റഫാണ്. അപ്പൊ സ്വാബർനവാസ് പിന്താങ്ങി പൈസമിസി അടക്കമുള്ളവർ അവിടെ ഉണ്ട്. ഒന്നാമത്തെ അനുഭവം ടി കെ അഷ്റഫിന് ഒറ്റയ്ക്ക് അങ്ങനെ പറയാൻ ധൈര്യം ഉണ്ടാവുമോ? അവര് നേരത്തെ ആലോചിച്ചു വന്നതാണത്. അത് കഴിഞ്ഞ് ഫൈസൽ മുസ്ലിയാരും ഞാനുമായിട്ട് അമീർ ഉദ്ഖലിന്റെ വീട്ടിൽ വെച്ച് ചർച്ച ചെയ്തപ്പോൾ എല്ലാ വിഷയങ്ങളും ഇതുപോലെ ഞാൻ പറഞ്ഞപ്പോ ഫൈസൽ മുസ്ലിയാർ പറഞ്ഞു, സലാഹി നമ്മൾ ഇവിടെ വെച്ചാൽ പിരിയുന്ന നല്ലത്, നിങ്ങൾ നിങ്ങളെ വഹിക്കുക, നമ്മൾ നമ്മളെ വഹിക്കു പോവാ, നമ്മൾ ഏതായാലും സംഘടന ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ഫൈസലിന് അങ്ങനെ പറയാൻ ധൈര്യം വന്ന് എന്തുകൊണ്ടാണ്? അത് കൂടിയാലോചന അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ പറയാൻ കഴിയില്ല. എന്നോട് നിങ്ങൾ നിങ്ങളെ വഹിക്കു പോയിക്കോ, നമ്മളെ വഹിക്കു പോയിക്കോളാം എന്ന് പറഞ്ഞ് പറയണമെങ്കിൽ അത് ആലോചന അടിസ്ഥാനത്തിലല്ല പറയാൻ കഴിയില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പി എന്നുമായി ചർച്ച നടത്തിയപ്പോൾ ഇതന്നെ ഫൈസലിന്റെ മുമ്പിൽ വെച്ച് പറയണത്, ഈ മസലാത്തി ചർച്ച മസലാത്തിയതിനൊന്നും അർത്ഥമല്ല, സക്കരിയാക്ക് സക്കരിയാന്റേതായ സലഫിയത്ത് കെട്ടിപ്പടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സക്കരിയാക്ക് വേറെ പോകാം, പറ്റുന്ന ആളുകളെയും കൂട്ടിക്കോ, നമുക്കൊരു വിരോധമല്ല എന്നാണ് പി എന്ന് പറഞ്ഞത്. അപ്പൊ ഈ 3 കീ പോസ്റ്റിൽ ഇരിക്കുന്ന 3 ആളുകൾ
മൂന്ന് സന്ദർഭത്തിൽ ഇങ്ങനെ അഭിപ്രായം പറഞ്ഞപ്പോ ഇതൊരൊറ്റപ്പെട്ട അഭിപ്രായമല്ല, ഇതൊരു ഗൂഢ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ എനിക്ക് ബോധ്യപ്പെട്ടു, ഇനി ഇതിന്റെ അകത്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഞാനും വേറൊരു കോക്കസിന് രൂപം കൊടുക്കുകയും എന്നിട്ട് ഇവർ നടത്തുന്ന കുപ്രചരണത്തിൽ ബദൽ കുപ്രചരണം നടത്തുകയും വേണം. അങ്ങനെ ഒരു ശീത സമരം സംഘടനയിൽ വീണ്ടും തുടങ്ങും എന്നെനിക്ക് തോന്നി. മാത്രമല്ല, ഞാന് ഇതിനെയൊക്കെ പറഞ്ഞിട്ടും മാറി നിൽക്കുന്നില്ല എന്ന് കണ്ടപ്പോ പിന്നെ എനിക്കതിൽ കുറ്റപത്രം ഉണ്ടാക്കാൻ തുടങ്ങി. അവിടെ അങ്ങനെ പറഞ്ഞു, ഇവിടെ അങ്ങനെ പറഞ്ഞു, ചെമ്മാട് പറഞ്ഞു, മറ്റോടത്ത് പറഞ്ഞു. മാത്രമല്ല പരിപാടി മുടക്കാൻ തുടങ്ങി, പരിപാടി നിയന്ത്രിക്കാൻ തുടങ്ങി, സെറ്റപ്പുകൾ അടിച്ചേൽപ്പിക്കാൻ തുടങ്ങി. മനസ്സിലായില്ലേ? സെറ്റപ്പിനനുസരിച്ചല്ല പരിപാടി നടക്കരുത്, ദേവാസമിതി അറിയാതെ പരിപാടി നടക്കരുത് എന്നൊക്കെ പുതിയ നിയമങ്ങൾ കൊണ്ടുവരാൻ തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മളൊരു സെറ്റപ്പ് ഇല്ലാതെ കൊല്ലം മുന്നോട്ട് പോയത്, ഒരാൾ വിളിച്ചാലും നമ്മൾ പോകണം, അതുകൊണ്ട് സെറ്റപ്പ് അടിച്ചേൽപ്പിക്കരുത് എന്ന് പറഞ്ഞു. അല്ല, ദേവാസമിതി അറിഞ്ഞുകൊണ്ടേ പരിപാടി നടത്താവൂ. ഇത് മാത്രമല്ല, അവസാനം എനിക്ക് പറയാനുള്ള എഴുതി കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കത്ത് എഴുതി കൊടുത്തു, നിലവിലുള്ള സെറ്റപ്പിൽ പല ദൂഷ്യങ്ങളും ഉണ്ടെന്ന് അഭിപ്രായക്കാരനാണ് ഞാൻ, അതുകൊണ്ട് അതിൽ കാര്യമായ അഴിച്ചുപണി വേണം. എന്തൊക്കെ അഴിച്ചുപണികളാണ് വേണ്ടതെന്ന് സലഫി ഉലമാക്കളോട് ചോദിച്ചിട്ട് മതി, അതിന് നമ്മൾ ധൃതി കൂട്ടേണ്ടതില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴും ഇവർ പറയാൻ ഇന്ദിര ഉലമാക്കളോട് ചോദിക്കേണ്ട ആവശ്യം, അവർക്ക് കൊടുത്ത സാഹചര്യം മനസ്സിലാവുമോ? സലഫി ഉലമാക്കൾ കൊടുത്ത സാഹചര്യം തിരിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും ചോദിക്കണമെന്ന് അഭിപ്രായമല്ല. ഞങ്ങൾക്ക് ഈ സെറ്റപ്പിനെ പറ്റി ഒരു തർക്കവുമില്ല. നിങ്ങൾക്ക് തർക്കം നിങ്ങൾ ചോദിച്ചോ, അത് അവസാനം. ഞങ്ങൾക്ക് ആർക്കും ചോദിക്കേണ്ട ആവശ്യമില്ല. ഇത് പരീക്ഷിച്ച് ഫലം കണ്ട ഒരു സെറ്റപ്പാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ സെറ്റപ്പിൽ നമുക്ക് യാതൊരു സംശയമില്ല, പിന്നെ എന്തിനാണ് നമ്മൾ 6 ദിവസം ചർച്ച നടത്തിയത്? എന്തിനാണ് നമുക്കൊരു പുതിയ മൻഹജ് തയ്യാറാക്കി ലോക സലഫി ഉലമാക്കൾക്ക് സമർപ്പിക്കണമെന്ന് തീരുമാനിച്ചത്? നിലവിലുള്ള KNM സംഘടനാ സെറ്റപ്പ് 100-100 ശരിയാണെന്നാണ് നമുക്ക് അഭിപ്രായമെങ്കിൽ ഇതൊക്കെ വേസ്റ്റ് ആയിരുന്നില്ലേ? അപ്പൊ ആദ്യം നമ്മൾ പുറപ്പെട്ടിറങ്ങിയ ദിശ ശരിയായിരുന്നു, പക്ഷെ അത് ആ ദിശയിൽ പോയാൽ പറ്റുകയില്ല എന്ന് ചില ആളുകൾക്ക് തോന്നിയത് കൊണ്ടാണ് അവർ ഈ ചർച്ചയെയും പിന്നീടുള്ള അതിന്റെ തുടർ പ്രവർത്തനങ്ങളെ അട്ടിമറിച്ചത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനിത് പറഞ്ഞെന്താ വെച്ചാൽ, കേവലം മിജിത്തിഹാദിയായ ഒരു പ്രശ്നം പറഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ അങ്ങ് ഇറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ അതല്ല, നീണ്ട ചർച്ചകൾ ഒടുവിലാണ് യഥാർത്ഥത്തിൽ മാറി നിൽക്കാൻ തീരുമാനിച്ചത്. ഇവരുടെ ഈ സ്വഭാവങ്ങള്, ഇവരിങ്ങനെ എനിക്കതിൽ കുപ്രചരണം നടത്തുന്നുണ്ട്, ഇവര് എന്നോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ NV സാലിമിനോട് ഞാന് മറമാമിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. മുബാറക് തിരൂർക്കാടിനോട് കോട്ടക്കൽ ഹോസ്പിറ്റലിൽ പോയിട്ട് മണിക്കൂറിൽ നിന്ന് സംസാരിച്ചിട്ടുണ്ട്. അബ്ദുൽ മാലിക്കിനെയും അബൂബക്കർ സൽഫിയും വിളിച്ച് വ്യക്തമായി ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊന്നും സംഘടനയിൽ പ്രവർത്തിച്ച് പരിചയമല്ല, എനിക്ക് ആ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ പറയണം. ഇതൊരു കോക്കസ് രീതിയിലേക്കാണ് പോകുന്നത്. ഇവരെ കൂടെ മുന്നോട്ട് പോയാൽ ഇവിടെ സെൽഫിയത്ത് പലരുകയില്ല. ഏയ്, അതൊക്കെ തെറ്റിദ്ധാരണയാണ്, അവരൊക്കെ പളുങ്ക് പാത്രങ്ങളാണ് എന്നാണ് അബൂബക്കർ സൽഫി പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ അവസാനം മാറി നിൽക്കാൻ തീരുമാനിച്ചത്. ഇവരുടെ കൂടെ പോയാൽ, ഈ സംഘടനാ സംവിധാനവുമായി പോയാൽ ഒരിക്കലും ഇവിടെ സലഫിയത്ത് കൊണ്ടുവരാൻ കഴിയില്ലെന്ന് ബോധ്യപ്പെട്ടു. കാരണം ഇവർക്ക് സലഫിയത്തിലല്ല, സംഘടനാ സെറ്റപ്പിലാണ് താല്പര്യമെന്നും അതിന് തടസ്സം ഞാനാണ്, ഞാൻ അവർക്ക് ഒരു ശല്യക്കാരനാണ്, അതുകൊണ്ട് എന്നെ മാറ്റി നിർത്തണമെന്നാണ് അവരുടെ തീരുമാനമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് യഥാർത്ഥ ഞാൻ ഇറങ്ങിയൊരു പെട്ടെന്ന് വാശി പിടിച്ചു വന്നു. സിറാജുൽ ഇസ്ലാം പ്രസംഗിച്ചത് പെട്ടെന്ന് ഒരു ദിവസം എല്ലാവരും സഹാബിയോടെ പോയാണെന്ന് പറഞ്ഞ് എങ്ങനെ നടക്കുവോന്നാ അല്ലേ? PN പറഞ്ഞത് 2 പത്തിരി നിന്ന കുട്ടിന്റെ തൊള്ളിലേക്ക് 10 പത്തിരി കുത്തിത്തിരിക്കുന്ന വാദ്യാണ് ഇപ്പോ സക്കരിയ സലാഹി പറയണത്. മെല്ലെ മെല്ലെ കൊടുക്കാം നമുക്ക്, ഇന്ന് 2 പത്തിരി, നാളെ 3 പത്തിരി, അങ്ങനെ കൊടുക്കാം. യഥാർത്ഥത്തിൽ ഇതെല്ലാം ഇവര് ജനങ്ങളിടയിൽ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഞാൻ ശഠിച്ചിട്ടില്ല, വാശി പിടിച്ചിട്ടില്ല. 10 കൊല്ലമായി സുഹൃത്തുക്കളെ മനഹജ് തിരിച്ചറിഞ്ഞിട്ട് ആ വഴിയിൽ മുന്നേറാൻ, തെറ്റുകൾ തിരുത്താൻ നമുക്ക് ഇതുവരെയുള്ള ഇടയ്ക്ക് കട്ടായി
പോയതാണ്. ഇപ്പൊ കേൾക്കുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പോ സാവകാശം മെല്ലെ മെല്ലെ നമുക്ക് ശരിയാക്കാം. പെട്ടെന്നൊരു ദിവസം എന്തിന് ശരിയാക്കണമെന്ന് സക്കരിയ സലാഹി വാശി പിടിച്ചു എന്നാണ്. യഥാർത്ഥത്തിൽ ഞാൻ വാശി പിടിച്ചിട്ടില്ല, ശഠിച്ചിട്ടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മള് 2002 സലഫി മൻഹജ് തിരിച്ചറിഞ്ഞവരാണ്. ആ വഴിയിൽ മുന്നേറാൻ, തെറ്റുകൾ തിരുത്താൻ നമുക്ക് തടസ്സം കേന്നമും കേന്നമിന്റെ സംഘടനാ സംവിധാനങ്ങളും അതിന്റെ നേതൃത്വത്തിലുള്ള അഖലാനിയത്തിൽ മുക്കിപ്പൊരിച്ച ആളുകളുമായിരുന്നു. എന്നാൽ അതിൽ നമ്മൾ സ്വതന്ത്രമായി അപ്പോ ആ സുവർണ അവസരമായതുകൊണ്ട് ധീരമായ കാൽവെപ്പുകൾ നമ്മൾ നടത്തണം, നമ്മുടെ സെറ്റപ്പ് പുനഃപരിശോധിക്കണം എന്ന് മാത്രമേ യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ആ നിലക്ക് മുഖവിലക്കെടുക്കാതെ ഞാൻ വാശി പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളുകൾ ഇവർ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഞാനെന്തേ പറഞ്ഞിട്ടുള്ളൂ, സംഘടനാ സെറ്റപ്പുകൾ നിങ്ങൾ പഠിച്ചേൽപ്പിക്കണ്ട. നമ്മൾ ഇതുവരെ നടന്നതുപോലെ സ്വതന്ത്രമായ ദേവത്ത് നടക്കട്ടെ. സംഘടനയ്ക്ക് അനുവാദം നൽകിയ പണ്ഡിതന്മാർ അതിന് ചില ഷുറൂത്തുകൾ പറഞ്ഞിട്ടുണ്ട്. ആ ഷുറൂത്തുകൾ നമ്മൾ ജനങ്ങളോട് പറയണം. കാരണം ആ ഷുറൂത്തുകൾ അടിസ്ഥാനത്തിൽ മാത്രമേ സംഘടന ജായിസാവുകയുള്ളൂ. അതുകൊണ്ട് ഇനി ഫിത്തനകൾ വരാത്ത സെറ്റപ്പുകൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കൂടി ആലോചിക്കുകയും സലഫി ഉലമാക്കളോട് അഭിപ്രായം ചോദിക്കുകയും വേണം. മൻഹജ് തയ്യാറാക്കണം, അത് സലഫി ഉലമാ കൊടുക്കണം, ചർച്ച തുടങ്ങും. ഈ വക കാര്യങ്ങളെ യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഞാൻ പറയാത്തത്, ഞാൻ വാശി പിടിക്കാത്ത, ഞാൻ എന്തൊക്കെയോ വാശി പിടിച്ചു ഇപ്പൊ തന്നെ മാറണമെന്ന് ഞാൻ പറഞ്ഞു എന്ന രീതിയിലാണ് ചില ആളുകൾ ഇതിൽ നിന്നത് ഇപ്പോൾ പ്രതികരിക്കുന്നത്. നമുക്ക് ധീരമായ കാൽവെപ്പുകൾ നടത്തേണ്ട സന്ദർഭങ്ങൾ ഉണ്ടായിട്ട് അതിൽ നമ്മൾ ആ ദിശയിൽ കുറച്ച് മുന്നോട്ട് പോയിട്ട് പിന്നെ എവിടെയാണ് അട്ടിമറി നടന്നത്? എന്തിനാണ് മൻഹജ് തയ്യാറാക്കുന്നത് പിന്നോട്ട് പോയത്? എന്തിനാണ് ആ ചർച്ചയുടെ രേഖകൾ പൂഴ്ത്തി വെച്ചത്? എന്തിനാണ് സലഫി ഉലമാക്കളടുത്ത് പോയ അവർക്ക് സാഹചര്യം മനസ്സിലാവില്ല എന്ന് പറഞ്ഞ് സലഫി ഉലമാക്കളോടുള്ള ആ മുഷാവറ ചെയ്യണമെന്ന തീരുമാനം പിന്നോട്ട് പോയത്? ഇതാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ ചോദിക്കേണ്ടത്. അപ്പൊ വെറും വിജിത്യാദിയായ പ്രശ്നമല്ല ഇവിടെ. ഇവിടെ കെ എൻ എമ്മിന്റെ പഴയ സംഘടനാ മനഹജിൽ മുന്നോട്ട് പോകണോ, അതല്ല യഥാർത്ഥ സലഫിയത്തിലേക്ക് മുന്നോട്ട് പോകണോ എന്നതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ചർച്ചയുടെ മർമ്മം. അത് കേവലം വിജിത്യാദിയായ വിഷയത്തിൽ പ്രശ്നമുണ്ടാക്കി എന്ന് പറഞ്ഞ് ലഘൂകരിക്കുന്നത് ഒരിക്കലും ശരിയല്ല. ഇപ്പോൾ ചില ആളുകൾ നെറ്റിലും മറ്റുമൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇവിടെ നടക്കുന്നത് വ്യക്തിഹത്യയാണ്, നീചവും നികൃഷ്ടവുമായ ശൈലിയിൽ വ്യക്തിഹത്യ നടക്കുകയാണ്, അതിന് നേതൃത്വം കൊടുക്കുന്നത് സക്കരിയ സലാഹിയാണ്, മൊയ്തു ഉളിക്കൽ എന്ന് പറയുന്ന ഒരാള് അബുദാബിക്കാരൻ നെറ്റിൽ എഴുതിയതാ. മൊയ്തുവിന് എന്നെ അറിയാ, നാട്ടിൽ വരുമ്പോ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ടായിരുന്ന ആളാണ്. പക്ഷെ എന്തൊക്കെയോ എന്നെ കുറിച്ച് എഴുതി. അദ്ദേഹത്തിന് ഞാനുമായി വ്യക്തിബന്ധമുണ്ടായിരുന്ന ആളാണ്. പക്ഷേ ഹിസ്ബിയത്ത് തലയിൽ കയറിയപ്പോ എന്താ പറയണേ തിരിയാണ്ടായിപ്പോയി. എന്ത് വ്യക്തിഹത്യയാണ് സുഹൃത്തുക്കൾ അവിടെ നടന്നത്? സംഘടനയിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ പ്രശ്നങ്ങൾ ആരിലൂടെ വന്നു എന്ന് പറയുമ്പോൾ ആളുകളെ പേര് പറയേണ്ടി വരും. അതേ പറഞ്ഞിട്ടുള്ളൂ, നമ്മള് അബ്ദുറഹ്മാൻ സലഫിന്റെ പേരും എപിന്റെ പേരും ടീപ്പിന്റെ പേരും കെവിന്റെ പേരും പി കാമിന്റെ പേരും നൂർഷാന്റെ പേരൊക്കെ എത്ര പറഞ്ഞു. ഒക്കെ അവരെ വ്യക്തിയെത്തിയതാണോ? ഹുസൈൻ മടവൂരിനെയും അസ്ഗർ അലിനെയും വീരാൻകുട്ടിന്റെയും മുസ്തഫ ഫാറൂഖിന്റെയൊക്കെ പേര് കുറെ കാലം പറഞ്ഞു, അതൊരു വ്യക്തിയെത്തിയതാണോ? അല്ല. അതുപോലെ തന്നെ പടിയും പറഞ്ഞിട്ടുള്ളൂ, നമ്മുടെ ചില ആളുകളുടെ പേരുകൾ പറയേണ്ടടുത്ത് പേര് പറയേണ്ടി വരും. അവരെ കുടുംബ ജീവിതമോ അവരെ രഹസ്യ ജീവിതമോ സാമ്പത്തിക ജീവിതമോ ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ സംഘടനയിൽ അവർ ചെയ്ത കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അത് പറഞ്ഞാണ് നീചവും നികൃഷ്ടവുമായ ശൈലിയിൽ വ്യക്തിഹത്യ നടക്കുന്നു എന്നൊരുത്തിന് എഴുതിവിട്ടത്. അതിന് നേതൃത്വം കൊടുക്കുന്ന ഞാനാണ്. ഈ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ വാട്സപ്പിലും നെറ്റിലൊക്കെ എന്തൊക്കെ ആരൊക്കെയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ആരെയും ഒന്നും എഴുതാൻ ഏൽപ്പിച്ചിട്ടില്ല. ആരെങ്കിലും എഴുതുന്നൊന്നും എന്റെ തലയിലിടങ്ങൾ നിൽക്കും വേണ്ട. ഞാൻ എഴുതുന്നത് എന്റെ പേരിൽ പറഞ്ഞോ, ഞാൻ പറയുന്നത് എന്റെ പേരിൽ പറഞ്ഞോ. പിന്നെ റൌഫ് നൽവി പ്രസംഗിച്ചു, റൌഫ് നൽവി കോഴിക്കോട് പ്രസംഗിച്ചു, അതാണ് ആകെ പ്രശ്നം. എന്തൊക്കെ വലിയ പ്രശ്നം റൌഫ് നൽവി പ്രസംഗിച്ച അവിടുത്തെ പ്രശ്നം? റൌഫ് നൽവി അദ്ദേഹത്തിന് ഉണ്ടായ അനുഭവങ്ങൾ, അവരെ കൂടെ നിൽക്കാൻ ഒരുപാട് ശ്രമിച്ച ആളാണ് അദ്ദേഹം. എന്റെ കൂടെ നിന്ന ആളല്ല അദ്ദേഹം. അദ്ദേഹത്തിന് അവരെ കൂടെ നിൽക്കാൻ കഴിയില്ല എന്നിട്ട് അദ്ദേഹം മാറിപ്പോന്നതാണ്. ബഷീർ സലഫിന്റെ അനുഭവം തന്നെയാണ്.
അത് കൂടെ നിൽക്കാൻ ശ്രമിച്ചു, ഒരുപാട് ശ്രമിച്ചു, പക്ഷേ അവരെ കൂടെ നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് പല ആളുകൾക്ക് മാറിയിരിക്കേണ്ടി വന്നാണ്. അപ്പൊ ആ അനുഭവം കുറച്ച് അദ്ദേഹം MSS ഓഡിറ്റോറിയത്തിൽ പങ്കുവെച്ചു. അപ്പൊ പരസ്യമായിട്ടാ പറയാ, രഹസ്യമായിട്ടല്ലേ പറയാ? രഹസ്യമായിട്ട് പറഞ്ഞ ആര് കേൾക്കും? രഹസ്യമായിട്ട് പറഞ്ഞ ഇവര് കഴിഞ്ഞ സെപ്റ്റംബർ മുതൽക്ക് എന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ ആ മാസം സെപ്റ്റംബറിലാണ്, ആഗസ്റ്റും സെപ്റ്റംബറിലും, അന്ന് മുതൽ തന്നെ ഇവർ യോഗങ്ങളിലൂടെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. MSMന്റെ സംസ്ഥാന കൗൺസിൽ, ISMന്റെ ഓറിയന്റേഷൻ ക്യാമ്പ്, ISMന്റെ ജില്ലാ പ്രസിഡന്റ് സെക്രട്ടറിമാരുടെ മീറ്റിംഗ്, നേതൃപരിശീലന ക്യാമ്പ്, എല്ലാത്തിലും താഴെ തലങ്ങളിലേക്ക് വരെ എത്തിച്ചു. ഈ ആളുകളെ വിളിച്ചാൽ നമുക്ക് കിട്ടുമോ? നമ്മുടെ സംഘടനാ ചാനലുണ്ടോ? അപ്പൊ താഴെ തലത്തിലേക്ക് ഒരു മൈക്കെട്ടി പ്രസംഗിക്കുന്നതിലെ വലിയ ഏറെയാണ് ജില്ലാ പ്രസിഡന്റ് സെക്രട്ടറിമാരെ വിളിച്ചാൽ കൊടുക്കുക താഴെ തലത്തിലേക്ക്. അപ്പൊ മേഖല കിട്ടി, മേഖല ജില്ലക്ക് കിട്ടി, അല്ല യൂണിറ്റിന് കിട്ടി, എല്ലായിടത്തും എത്തല്ലേ? അവരെ ബോധവൽക്കരിക്കാൻ നമുക്ക് വേറെ നിവൃത്തിയില്ല. ഞാൻ ഇത്രയും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇദ്ദേഹം പറഞ്ഞത്, റൌഫ് നദവി പറഞ്ഞത് തെറ്റാണെങ്കിൽ അതിന് പറഞ്ഞാ പോരെ, ഇന്നത് കളവാണ്, ഇന്നത് തെറ്റാണ് എന്ന് പറഞ്ഞാ പോരെ? അത് പറഞ്ഞിട്ടില്ല. റൌഫ് നദവി ഇന്ന് ഇപ്പൊ റൂമിൽ വരേണ്ടതായിരുന്നു, അദ്ദേഹത്തിന് സുഖമില്ലാത്തതുകൊണ്ട് വന്നില്ലെങ്കിൽ വീട്ടിലിരുന്ന് റൂമിൽ അറ്റൻഡ് ചെയ്യണ്ടോന്ന് അറിഞ്ഞുകൂടെ. അതുപോലെ ശംസുദ്ദീമാലത്തും അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല, അദ്ദേഹത്തിന് വീട്ടിൽ നിന്ന് വരാൻ പറ്റാത്ത ഒരു പ്രയാസമുള്ളത് കൊണ്ട് അദ്ദേഹം എത്തിയിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനിവിടെ വ്യക്തിഹത്യക്ക് നേതൃത്വം കൊടുത്തിട്ടില്ല, ഇവിടെ വ്യക്തിഹത്യ നടക്കുന്നില്ല, മറിച്ച് ഇവിടെ സംഘടനക്കകത്തുണ്ടായ പ്രശ്നങ്ങൾ പറയുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കൂട്ടായ്മയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ സലാഹി പറയുന്നു, എന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. രാജിവെക്കാൻ തീരുമാനിച്ചു വന്ന ഒരാളോട് ഇറങ്ങിപ്പോകാൻ ആവശ്യം തന്നെ ഇല്ലല്ലോ. മൊയ്തുവിന്റെ വർത്താനായി രാജിവെക്കാൻ തന്നെ പ്രശ്നം തന്നെ അവിടെ അല്ല. രാജിവെക്കണെങ്കിൽ ഈ തെരഞ്ഞെടുക്കപ്പെട്ട ബോഡി തന്നെ രാജിവെക്ക, ആരെ നമ്മളെ തെരഞ്ഞെടുത്തണം? ഞങ്ങളുടെ കൂടി ഞങ്ങളെ തെരഞ്ഞെടുത്തല്ലേ? അതുകൊണ്ടാണ് മാറി നിൽക്കുക എന്ന് പറഞ്ഞത്. അക്കപ്പോ മൊയ്തുവിനറിയോ? ഏതായാലും ഇരിക്കട്ടെ. പിന്നെ അതിന്റെ മുമ്പാണ് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്. ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടും ഇറങ്ങിപ്പോകാൻ വന്നപ്പോ കള്ളപ്രചരണം നടത്തി എന്നെ കുറിച്ച് പലതും പ്രചരിപ്പിച്ചപ്പോഴാണ് ഞാൻ കത്ത് കൊടുത്ത് മാറി നിൽക്കാൻ തീരുമാനിച്ചത്. അത് ഞാൻ വിശദീകരിച്ചു. പക്ഷെ അതൊന്നും എന്നോട് ചോദിച്ചാലേ അറിയുള്ളൂ, അറിയില്ലെങ്കിൽ അറിയുന്നവരോട് ചോദിക്കണമല്ലോ. അതെങ്ങനെ എഴുതി വിടുകയാണ്. പിന്നെ ദേവ നടത്തേണ്ടത് പണ്ഡിതന്മാർ മാത്രമാണെന്ന് വാദിക്കുന്ന സലാഹിയുടെ യോഗങ്ങളിൽ അഫ്സലിമ പോലും ഇല്ലാത്തവർ ക്ലാസ് എടുക്കുന്നു. ആരവിടെ ദേവ നടത്തേണ്ട പണ്ഡിതന്മാർ മാത്രമെന്ന് പറഞ്ഞ് ആ വാദം ഉന്നയിച്ച സുബൈർ മങ്കടക്ക് മറുപടി കൊടുത്താണ് ഞാൻ. അപ്പൊ ഈ കരുത്ത് സുബൈർ മങ്കടക്ക് നടന്ന പരിപാടി നമ്മളത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. പല പരിപാടികളും പറഞ്ഞു ഈ അഭിപ്രായം അന്ന് പറഞ്ഞപ്പോ നമ്മളതിനെ എതിർത്തിട്ടുണ്ട്. നമ്മളത് പറഞ്ഞിട്ടില്ല. ദേവ നടത്തുന്ന ആളുകൾ പറയുന്ന കാര്യങ്ങളിൽ ബസീറത്തുള്ള ആളുകളായിരിക്കണം എന്നല്ലാതെ മഹാപണ്ഡിതന്മാർക്ക് മാത്രമേ ദേവത്തെ നടത്താൻ പാടുള്ളൂ എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അതെന്റെ പേരില് ഒരാള് നടത്തുന്ന കുപ്രചരണമാണ്. അതുപോലെ ദേവത്തിന്റെ മാർഗത്തിലെ പിരിവിനെ എരക്കൽ എന്ന് പറഞ്ഞു, പിന്നെ മാറ്റി പറഞ്ഞു. പിരിവിന്റെ വിഷയത്തിൽ പുനരാലോചന നടത്തണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. മാത്രമല്ല കോഴിക്കോട് MSS ആളിൽ പിരിവെടുക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇതൊക്കെ പിരിവിന്റെ ചർച്ച വന്നപ്പോഴാ സംഘടനയുടെ ദൂഷ്യങ്ങളിൽ പെട്ടതായി പണ്ഡിതന്മാർ എണ്ണി പറഞ്ഞ കാര്യമാണ് ആ ഷഹാദത്തുലഹ, സംഘടനയ്ക്ക് വേണ്ടി യാചന നടത്തുക എന്നത്. അപ്പൊ പള്ളിക്കാലും മദ്രസക്കാലും സമ്മേളനത്തിനായാലും അതുപോലെ ജീവകാരുണ്യത്തിനായാലും പലതിനു വേണ്ടിയും സംഘടന പിരിവ് നടത്താറുണ്ട്. ആ പിരിവുകൾ പലപ്പോഴും ഒരു യാചനയോളം തരം താഴ്ന്നുണ്ടോ ഇനി നമുക്ക് സംശയം വരാറുണ്ട്. കാരണം അത്രമാത്രം ചെറുപ്പം മുതൽക്കേ കുട്ടികളെ പിരിവ് ശീലിപ്പിക്കുക, കമ്മീഷൻ പിരിവ് ഇപ്പൊ പല സംഘടനകളിലും നടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മുടെ സംഘടനയിൽ ഉണ്ടോ എന്ന് നമ്മൾ പരിശോധന. നമ്മുടെ സംഘടന രൂപപ്പെട്ടിട്ടില്ലല്ലോ, അത് നമ്മളെ പറ്റി പറഞ്ഞു എന്ന് പറയേണ്ടതില്ല. നമ്മുടെ സംഘടന ആയിട്ടില്ല, പക്ഷെ ഇവർക്ക് തോന്നുന്ന ഇതൊക്കെ നമ്മളെ പറ്റിയാണ്. ഇവിടെ നിലവിലുള്ള മുസ്ലിം സംഘടനകളെ കുറിച്ച് മൊത്തത്തിലാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ? അപ്പൊ പിരിവ് എപ്പോഴൊക്കെയാണ് ജനങ്ങളോട് ചോദിക്കൽ ജായിസാവുക? ഹദീസ് ഉദ്ധരിച്ച് സംസാരിച്ചിട്ടുണ്ട്. ദമ്മുൽ മസ്അല എന്ന പേരിൽ ഷെയ്ഖ് മുഖ്ബിൽ എഴുതിയ പുസ്തകം പലയിടത്തും പരാമർശിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തെ പ്രശംസിച്ചുകൊണ്ട് ഷെയ്ഖ് റബിയെ എഴുതുകയും അദ്ദേഹം ആ നിലപാടിനെ, ഷെയ്ഖ് മുഖ്ബിൽ സ്വീകരിച്ച നിലപാടിനെ പുകഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. സലഫുകളുടെ, നമ്മുടെ നല്ലവരായ മുൻഗാമികളുടെ ഇഫത്ത് അന്തസ് ഷെയ്ഖ് മുഖ്ബിൽ നമുക്ക് പഠിപ്പിച്ചു എന്നാ പറയുന്നത്. അതിനർത്ഥം പിന്നെ ചോദിക്കാതെ തന്നെ ആളുകൾ ഇങ്ങോട്ട് പൈസ കൊണ്ടുവരുന്നവരെ കാത്തിരിക്കണം, അതല്ലാത്ത ഒന്നും പാടില്ല, അതാണ് ഷെയ്ഖ് മുഖ്ബിലിന്റെ നിലപാട്. അദ്ദേഹം പറഞ്ഞ അങ്ങനെ ചെയ്താൽ മതി. അദ്ദലാലത്തു അലൽ ഖൈർ, ജനങ്ങൾക്ക് നന്മ. എന്നെ വിളിച്ചോണ്ടാ മദീനി സംസാരിച്ചല്ലോ വണ്ണാർക്കാട്, അദ്ദേഹം പറഞ്ഞു ഇയാത്തുറാഫിലൊക്കെ പൈസ ഇങ്ങോട്ട് കൊടുന്നു കൊടുക്കല, രാത്രി 9 മണിക്കും 10 മണിക്കും 12 മണിക്കൊക്കെ ആളുകൾ വരുന്നതാണ്, പെണ്ണുങ്ങൾ ആഭരണം വരെ ഊരി കൊടുത്ത് അതിന്റെ സകാത്തോട് തൂക്കി കൊടുത്തിട്ട് പോകുന്നത് കാണാം.
അപ്പോ റെസീറ്റും കുത്തിയിട്ട് ഇയാൾ ക്ലാസ് കയറി നടന്ന് പിരിക്കലില്ല എന്ന് ഉറപ്പല്ലേ? ആ അവസ്ഥയിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ നമ്മൾ അതിനെ പറ്റി ചർച്ച ചെയ്യണ്ടേ? അപ്പൊ ഏറ്റവും അഫലായ ശൈലി അതാണ്. ഞാനല്ല പല പണ്ഡിതന്മാരും പിരിവിനു വേണ്ടി കത്ത് കൊടുക്കുകയും പിരിവിനു വേണ്ടി മറ്റു പലരോടും വിളിച്ചു പറയും പ്രോത്സാഹിപ്പിക്കുക ഒക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് അത് തീരെ പാടില്ല എന്ന അഭിപ്രായം നമുക്കില്ല. പക്ഷെ ഏറ്റവും അഫലായ ശൈലി അതാണ്. ആ ശൈലിയിലേക്ക് വരുന്നതിനെ കുറിച്ച് നമുക്ക് ഒരു ആലോചന ഉണ്ടായിക്കൂടെ? ഇത് നമ്മൾ മൊത്തം മുസ്ലിം സംഘടനകളെ പറഞ്ഞതാ. പക്ഷെ പിരിവിനെ ഷർത്തായി പറഞ്ഞു എന്നാണ് അബൂബക്കർ സലിഫ് തട്ടിവിട്ടത്. സംഘടനക്കുള്ള ഷർത്താണ് പിരിവ് പാടില്ല. ഞാനങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല. സംഘടനയുടെ ദൂഷ്യങ്ങളിൽപ്പെട്ട ദൂഷ്യമായി ചില പണ്ഡിതന്മാർ അങ്ങനെ എണ്ണി പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് പിരിവ് തീരെ പാടില്ല, ഏ എല്ലാ പിരിവും എരക്കലാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ പിന്നെ MSS പിരിച്ചു. അപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ ഞാനത് പറഞ്ഞിട്ടില്ല എന്ന്? മനസ്സിലായില്ലേ? മാത്രമല്ല MSS ഞാൻ പറഞ്ഞ ബക്കറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. ഇതൊരു നല്ല ദേവാ പ്രവർത്തനമാണ്. സഹകരിക്കാൻ താല്പര്യമുള്ളവർക്ക് ആ ബക്കറ്റിൽ ഇടാന്നാ പറഞ്ഞത്. അപ്പൊ സിറാജുൽ ഇസ്ലാം, അപ്പൊ ബക്കറ്റ് നീക്കലാ പ്രശ്നം, ബക്കറ്റ് വെക്കലാ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. നബി സല്ലല്ലാഹു അലൈഹി പറഞ്ഞ മനിഷ്തറ ബിഇറ റൂമാ ഫലഹുൽ ജന്ന, ആരെങ്കിലും ബിഇറ റൂമാ കിണർ വാങ്ങി തന്നാൽ അവർക്ക് സ്വർഗമുണ്ട്. അപ്പൊ ഇസ്മാർ ഇത് വാങ്ങി കൊടുത്തു. അതുപോലെ പുണ്യം പറയുമ്പോൾ ആളുകൾ തുക, അതാണ് ഏറ്റവും അഫ്ലലായ രീതി. മറ്റുള്ള രീതിയും സമൂഹത്തിൽ നടക്കുന്നുണ്ട്, അത് പല പണ്ഡിതന്മാരും അനുകൂലിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എനിക്ക് വൈരുദ്ധ്യം വന്നു എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ പറഞ്ഞു നടക്കുന്നത്. ഏതായിരുന്നാലും ഇതുപോലെയുള്ള പലവിധ ആരോപണങ്ങളും പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ പ്രശ്നം എന്താ വെച്ചാല്, സംഘടന അതിന് ചില ഷുറൂത്തുകളുണ്ട്, ചില നിബന്ധനകളുണ്ട് എന്ന് യോഗത്തിൽ പറഞ്ഞു. അപ്പൊ പറഞ്ഞു എഴുതി തരണം. അപ്പൊ എഴുതി കൊടുത്തു. പക്ഷെ നിബന്ധനകളൊക്കെ ഒന്നും അതിൽ പറഞ്ഞിട്ടില്ല, പണ്ഡിതന്മാരുടെ കാര്യം മാത്രം അതിൽ പറഞ്ഞിട്ടുള്ളൂ. അത് മലപ്പുറത്ത് വെച്ച് ഏതാനും ഷർത്തുകൾ ഞാൻ എണ്ണി പറഞ്ഞു നമ്മുടെ ദേവാസമിതിയുടെ ജില്ലാ സെമിനാറിൽ. അപ്പൊ അടുത്ത യോഗത്തിൽ പറഞ്ഞു നിങ്ങൾ അതെവിടെയും പറയാൻ പാടില്ല, പറഞ്ഞത് പറഞ്ഞു ഇനി എവിടെയും പറയരുത്, സംഘടന വേണ്ടാന്നുള്ള മെസ്സേജാണ് ജനങ്ങൾക്ക് കിട്ടുക. ഇതാണ് യഥാർത്ഥത്തിൽ നമുക്ക് എനിക്ക് പുറത്തു പോരാനുണ്ടായ പ്രശ്നത്തിന്റെ അവസാന ഘട്ടം. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണെങ്കിൽ സലഫി ഉലമാക്കൾ കിതാബിന്റെയും സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പോലും ഇവിടെ പറയാൻ പാടില്ല എന്നാണെങ്കിൽ ഞാൻ മാറി നിൽക്കുകയാണ് എന്ന് എനിക്ക് പറയേണ്ടി വന്നിട്ടുണ്ട്. അത് അവസാനത്തെ മീറ്റിംഗിൽ അവര് പറഞ്ഞ സന്ദർഭത്തിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സംഘടനയുടെ ഷർത്തുകൾ പറഞ്ഞ കൂട്ടത്തിൽ ഹിസ്ബിയത്ത് പാടില്ല, വലാവും ബറാവും സംഘടനയുടെ പേരിലാകാൻ പാടില്ല. സംഘടനക്ക് നേതൃത്വം കൊടുക്കേണ്ടത് ദീനീ സംഘടന എന്ന നിലയ്ക്ക് ഉലമാക്കളായിരിക്കണം, പണ്ഡിതന്മാരായിരിക്കണം. ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ആ കൂട്ടത്തിൽ പറഞ്ഞു സമ്മും താഴത്തും പാടില്ല. എന്താ സമ്മും താഴത്ത് എന്ന? ഒരാൾ കൽപ്പിക്കാൻ അധികാരമുള്ള ആൾ മറ്റവർ കേൾത്ത് അനുസരിക്കാൻ ബാധ്യതയുള്ളവർ. ഞാൻ കൽപ്പിക്കും നിങ്ങൾ അലൈക്കും ബിസം ഇവ, നിങ്ങൾ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യൽ നിങ്ങൾക്ക് നിർബന്ധമാണ്. വൈ നമ്പർ ആലിദ്വൈൻ താമ്പർ ആലിക്കും അബുദിൻ അബിസിയുൻ, അബിസീനിയക്കാൻ അടിമയാണ് നിങ്ങൾക്ക് അമീറായി വരുന്നതെങ്കിലും. ഈ ഹദീസൊക്കെ പലപ്പോഴും സംഘടനക്ക് വേണ്ടി ഓതാറുണ്ട്. ആ രൂപത്തിൽ അമീറിനുള്ള അനുസരണം പോലുള്ളൊരു അനുസരണം സംഘടനാ നേതൃത്വത്തിലും ഉണ്ടെന്നാണ് ആളുകൾക്ക് പലതും തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത് സംഘടനാ ക്ലാസുകളിൽ. അതുകൊണ്ട് തന്നെ സംഘടനാ നേതൃത്വം ഉലുൽ അമ്രല്ല, അവർക്ക് സമ്മും താഴത്തുമില്ല. സമ്മും താഴത്തുമില്ല എന്ന ഉലുൽ അമ്രനെ അനുസരിക്കാൻ, സംഘടനാ നേതാക്കളെ അനുസരിക്കാനേ പാടില്ല എന്ന് ഞാൻ പറഞ്ഞു എന്നാണ്. അത് ഞാൻ പറഞ്ഞിട്ടില്ല. സംഘടനാ നേതൃത്വം എന്ന് പറയുന്നത് സംഘടന നന്നായി മുന്നോട്ട് പോകാൻ ഉണ്ടാക്കുന്ന ഒരു സംവിധാനമാണ്. അത് മുന്നോട്ട് പോകണമെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കും അനുസരിക്കുമൊക്കെ ആവശ്യമായിരിക്കും. തത്താബു എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കുക അനുസരിക്കുക. അനുസരിക്കാൻ തന്നെ പാടില്ല, മേൽഘടകത്തെ കീഴ്ഘടകം അനുസരിക്കാൻ തന്നെ പാടില്ല എന്ന് ഞാൻ പറഞ്ഞു എന്ന രീതിയിലാണ് പ്രചരിപ്പിച്ചത്. ഒരു ഫൗള ഇല്ലാതിരിക്കാൻ, ഒരു അരാജകത്വം ഇല്ലാതിരിക്കാൻ, കാര്യങ്ങൾ തർത്തീബായി നടക്കാൻ വേണ്ടി സംഘടനയിൽ ഒരുതരം അനുസരണം സംഘടനാ നേതൃത്വത്തിന് പകവച്ചു കൊടുക്കാറുണ്ട്. അത് സംഘടനയുടെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനപ്പെട്ടതായിരിക്കാം. പക്ഷെ ഷറഇൽ പറഞ്ഞ സമ്മും താഴത്തും അത് ഇതിൽ കൊണ്ടുവരാൻ പാടില്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. സംഘടനയിൽ ആ രീതിയിലുള്ള അനുസരണം ഷറഇന് വിരുദ്ധമാണെന്ന് സാലി ആലു ഷെയ്ഖ്
അദ്ദേഹത്തിന്റെ ശറഹ് മസായിൽ ജാഹിലിയിൽ പറഞ്ഞിട്ടുണ്ട്, അഖ്ലാഖുദ് ദാഇ വസിഫാത്തു എന്ന ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഇസ്ലാമിക രാജ്യത്തിൽ മാത്രമാണ് എന്ന് സൂചിപ്പിക്കുന്ന വാചകം ശറഹ് മസായിൽ ജാഹിലിയയിലുണ്ട്. അത് ഞാൻ എന്നെ അടർത്തി മാറ്റി അല്ലെങ്കിൽ സൈലന്റ് ആക്കി പോയി അർത്ഥം പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥം ഞാനവിടെ അർത്ഥം പറഞ്ഞിട്ടുണ്ട് ഇസ്ലാമിക രാജ്യത്തിന്. പക്ഷെ ഇസ്ലാമിക രാജ്യം പറയാതെ തന്നെ വ്യക്തമായി അഖ്ലാഖുദ് ദാഇയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സംഘടനാ നേതാക്കളെ അനുസരിക്കേണ്ടതില്ല, അനുസരിക്കാൻ പാടില്ല എന്നതും ഞാൻ പറഞ്ഞിട്ടില്ല. സംഘം താഴത്തും നിർബന്ധമായ അനുസരണം അല്ലെങ്കിൽ നിർബന്ധമായ കേൾവി അത് ഇല്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് പല സ്ഥലത്തും ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ പറയുന്നത് സംഘടനാ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ സംഘടനാ നേതൃത്വത്തെ അനുസരിക്കാം എന്നൊരു കരാറാണ്. അതുകൊണ്ട് ആ കരാർ നമ്മൾ പാലിക്കണം. യഥാർത്ഥത്തിൽ കേൾക്കാം അനുസരിക്കാം എന്ന കരാറിനാണ് ബൈഅത്ത് എന്ന് പറയാം. ബൈഅത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അൽ അഹ്ദു അല സമ്മി വത്താഅ, കേട്ടുകൊള്ളാം അനുസരിച്ചു കൊള്ളാം എന്ന് കരാർ. നമ്മളെ മെമ്പർഷിപ്പ് അങ്ങനത്തെ ബൈഅത്താണോ? സുബൈർ മങ്കട നമുക്കെതിൽ സംഘടനക്കെതിൽ പറഞ്ഞ ഒരു കാര്യം തന്നെ സംഘടനയിൽ ബൈഅത്ത് ഉണ്ട് എന്നാണ്. എന്നെന്താ കാരണം? മെമ്പർഷിപ്പ് ഉണ്ട്. അപ്പൊ നമ്മൾ പറയും മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ ബൈഅത്ത് അല്ല, അത് ഞങ്ങളും ഞങ്ങളല്ലാത്തരും വേർതിരിച്ചറിയാൻ ഒരു അടയാളം മാത്രമാണ്, അല്ലാതെ ആരും ഒരു ബൈഅത്ത് പോലെ കണക്കാക്കുന്നത്. പക്ഷെ ഇപ്പൊ ഇവര് സംഘടന മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ അത് ഒരു കരാറാണ് എന്ന് പറഞ്ഞാൽ സംഘടനയിൽ ബൈഅത്ത് ഉണ്ട് എന്നർത്ഥ കാണുക. അപ്പൊ സംഘടനാ അനുസരണത്തിന് ഒരിക്കലും യായു അല്ലദീനാമിന് അതിയുള്ള അതിയുർ റസൂലിൽ അംരിമിക്കും എന്ന ആയത്തോതാൻ പാടില്ല. പിന്നെ ഏതോതാ? ഔഫു ബിൽ ഉഖൂദ്, നിങ്ങൾ കരാറുകൾ നിറവേറ്റണം. ഔഫു ബിൽ അഹദി ഇന്നല്ലാഹ കാന മസ്ഊല, കരാറുകളെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും, അത് പൂർത്തിയാക്കണം. ഈ ആയത്തൊക്കെ ഓതാൻ പാടുള്ളൂ എന്ന് ഷെയ്ഖ് യാസിർ ബിൻ ഹംസ ഈ അടുത്തന്ന പ്രസംഗത്തിൽ പറയണ്ടായി. പിന്നെ ഷുറൂത്ത് പറഞ്ഞപ്പോ എന്തെല്ലാം വൈരുദ്ധ്യങ്ങളാ പറഞ്ഞത് അല്ലേ? അങ്ങനെ ഷുറൂത്ത് തന്നെയല്ല, അത് വങ്കത്താണെന്നാ പറഞ്ഞത് അല്ലേ? വ്യക്തിക്ക് ആ ഷുറൂത്തുള്ളൂ, സംഘടനക്ക് ഷുറൂത്തില്ല. ഷുറൂത്ത് ഉണ്ടെങ്കിൽ തന്നെ ഇന്ത്യയിൽ നടപ്പിലാക്കാൻ പറ്റൂല. പിന്നെ പറഞ്ഞു ഷുറൂത്ത് നമ്മൾ നടപ്പിലാക്കണ്ടല്ലോ, ഏത് ഷുറൂത്ത് നമ്മൾ പാലിക്കാത്തത്, പിന്നെന്തിനാ അത് പറയണത്? അവസാനം ഷെയ്ഖ് അബ്ദുല്ലാ സബത്തിന്റെ ഹുക്മുൽ അമൽ ജമാഇയും അതുപോലെ മൻഹജ്ഇയാത്തുറാത്തിന്റെ മൻഹജുൽ ജമീഇയ എന്ന പുസ്തകമൊക്കെ വായിച്ചു കൊടുത്തപ്പോ അത് ലവാബിത്താണ്, സംഘടന ഉണ്ടായി നേശം പാലിക്കേണ്ടതാണ്, ലവാബിത്തിനെ ഷർത്തായി തെറ്റിദ്ധരിപ്പിച്ചു എന്നായി പിന്നെ പ്രചാരണം. പക്ഷെ അൽഹംദുലില്ലാ ഷെയ്ഖ് യാസിർ ബിൻ ഹംസ പറഞ്ഞു ഷുറൂത്തുന്നും പറയാ, ലവാബിത്തുന്നും പറയാ, ഖുയൂദുന്നും പറയാ, തോന്നിയ പോലെ സംഘടനാക്കാൻ പണ്ഡ്യന്മാർ അനുവാദം കൊടുത്തിട്ടില്ല, നിബന്ധനയോടുകൂടി തന്നെ അനുവദിച്ചിട്ടുള്ളൂ എന്ന് ഇപ്പോഴേതായാലും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് ഉലുല്ലംറിന്റെ കാര്യവും സംഘടനാ ഷുറൂത്തിന്റെ കാര്യമൊക്കെ ഏതാണ്ട് തീരുമാനമായതുപോലെയാണ്. അതിൽ തെറ്റുപറ്റിയത് എനിക്കല്ല, നമ്മുടെ സുഹൃത്തുക്കൾക്കാണ് എന്ന് ഇനിയെങ്കിലും അവർ സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. രചന മുഴുവൻ തെരഞ്ഞിട്ടും ഷർത്ത് കണ്ടിരുന്നില്ല, മനസ്സിലായില്ലേ? എത്ര ആളാ തെരഞ്ഞ്? മദീനിമാരും പിന്നെ ജാമിയത്തുൽ ഇമാമ് പഠിച്ചോലും എല്ലാവരും കൂടി തെരഞ്ഞിട്ടും ഷർത്ത് കണ്ടില്ല. എന്നാ ഷെയ്ഖ് യാസിർ ഹംസ വ്യക്തമായിട്ട് ഞാൻ എറണാകുളത്ത് വായിച്ച അതിനുശേഷമാണ് അദ്ദേഹം പിന്നെ മദീനത്ത് വായിച്ചു. സാലിഹ് സുഹൈമി, അദ്ദേഹം ഇന്നും മദീന ജീവിച്ചിരിക്കുന്ന പണ്ഡിതനാണ്, 30 വർഷമായി മസ്ജിദ് നബവി ദർശെടുക്കുന്ന ആളാണ്. അദ്ദേഹത്തോട് മഗ്‌രിബ് ഭാഗത്തുള്ള ആളുകൾ ചോദിച്ചപ്പോ അദ്ദേഹം ഷുറൂത്തുകൾ പറഞ്ഞു കൊടുത്തു. സംഘടന ഉണ്ടാക്കാനല്ലേ, ഷർത്തുൽ റാബി ഷർത്തുൽ ഖാമിസ് എണ്ണി പറഞ്ഞു, ഷർത്തെന്നോ ഖൈദെന്നോ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ സുഹൃത്തുക്കളെ വെറും വാശിപ്പുറത്താണ് ഇതൊക്കെ യഥാർത്ഥത്തിൽ ഉണ്ടായത്. ഞാൻ പറഞ്ഞു എന്നത് കൊണ്ട് മാത്രം അതിനെ എതിർത്ത് തോൽപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും നമ്മുടെ സുഹൃത്തുക്കൾ ശ്രമിക്കുകയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇപ്പൊ വ്യാപകമായ ഒരു പ്രചരണം നടക്കുന്നത് ഹുസൈൻ സലഫി 50,000 രൂപ വാങ്ങി പ്രസംഗം നടത്തുന്ന ആളാണ് എന്ന് ഞാൻ പറഞ്ഞു എന്നാ. ഞാൻ യഥാർത്ഥത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല, ആ ക്ലിപ്പ് കേട്ട ആളുകൾക്കൊക്കെ അറിയാം. ഞാൻ എന്തേ പറഞ്ഞിട്ടുള്ളൂ, നമ്മുടെ ഒരൊറ്റ ദിവസത്തെ പരിപാടിക്ക് 2-3 മണിക്കൂറത്തെ പ്രസംഗത്തിന് 2 ലക്ഷമോ 3 ലക്ഷമോ 5 ലക്ഷമോ 6 ലക്ഷമോ ഒക്കെ ചെലവാകുന്ന അവസ്ഥ ഇപ്പൊ നിലനിൽക്കുന്നുണ്ട്. അതിനെപ്പറ്റി ചോദിച്ചാൽ ആളുകൾ പറയും 75,000 രൂപ 80,000 രൂപ അല്ലെങ്കിൽ ഏതാണ്ട് 1 ലക്ഷം രൂപ സൗണ്ട് സിസ്റ്റത്തിന് വേണം, ഒരു 10-30,000 രൂപ 40,000 രൂപ സ്റ്റേജിന് വേണം, പിന്നീട് പരസ്യത്തിന് വേണം, പിന്നെ അദ്ദേഹത്തിന് വരാനും പോകാനൊക്കെ ഉള്ള പൈസയും മറ്റൊക്കെ 10-15,000 രൂപ ഞങ്ങളെ നാട്ടുകാർ കൊടുക്കും എന്ന് ഞാനിങ്ങനെ ആളുകളുടെ ഒരു ഭാഷ പറഞ്ഞതാണ്. വല്ലായി എന്റെ മനസ്സിൽ അദ്ദേഹത്തെ ഒരു 50,000 വാങ്ങുന്ന ആളായി ചിത്രീകരിക്കുക എന്ന ഒരു ഉദ്ദേശമേ ഉണ്ടായിട്ടില്ല. ഈ പാഴ്ചെലവുകൾ എങ്ങനെ വരുന്നു എന്ന് ആളുകൾ പറയുന്ന ന്യായം ഞാൻ അവിടെ കൂട്ടത്തിൽ പറഞ്ഞാൽ, പക്ഷേ ഹുസൈൻ സലഫിയെ ഒരുപക്ഷെ വേദനിപ്പിച്ചിട്ടുണ്ടാവും പല ആളുകളും ഇങ്ങനെ പറഞ്ഞാൽ, നിങ്ങളെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ. ഞാൻ അദ്ദേഹത്തെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല, മാത്രമല്ല ഞാൻ പറഞ്ഞു എല്ലാ പരിപാടിയും നമ്മൾ ഇത് ശ്രദ്ധിക്കണം. ഇനിയിപ്പോ ഇവിടുന്ന് ഗൾഫിലേക്ക് അങ്ങോട്ട് ആളുകളെ
പ്രസംഗിക്ക കൂട്ടിക്കൊണ്ട് ഒന്നോ രണ്ടോ ആഴ്ചത്തെ കൊണ്ടുപോയാ രണ്ടോ മൂന്നോ ക്ലാസ് മാത്രം നടക്കുക, അത് വലിയ സംഖ്യ ചെലവാക്കി കൊണ്ടുപോകുന്നുണ്ടോ നമ്മൾ ആലോചിക്കണം എന്ന് വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിലൊന്നും യഥാർത്ഥത്തിൽ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലാത്ത അർത്ഥമാണ് പല ആളുകളും പ്രചരിപ്പിക്കുന്നത്. ഞാൻ അങ്ങനെ അദ്ദേഹത്തെ മോശമാക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഫീസ് വാങ്ങുന്ന ആളെ വരുത്തി തീർക്കാനോ ശ്രമിച്ചിട്ടില്ല. പക്ഷെ അത് അതോടെ ഞാൻ എന്റെ വിശദീകരണത്തോടെ അവസാനിക്കേണ്ടതായിരുന്നു. വീണ്ടും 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 പറയുന്നത് എന്റെ പേര് പറഞ്ഞിട്ട് അദ്ദേഹത്തെ മോശമാക്കാൻ ചില ആൾക്ക് ഉദ്ദേശമുണ്ടോ എന്ന് എനിക്കിപ്പോ തോന്നിപ്പോവാണ്. ഞാൻ വിട്ടു, ഞാൻ വിശദീകരിച്ചു കഴിഞ്ഞു. എന്നിട്ട് പിന്നെയും എന്ത് ചെയ്യാണ്? പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ഫൈസൽ മുസ്യാർ പറയാത്തത് ഞാൻ പറഞ്ഞു എന്നാണ് ഇപ്പൊ ഒരു ക്ലിപ്പ് കേൾപ്പിച്ചുകൊണ്ട് ആളുകൾ പറയണത്. സംഗീതം അത് ഹറാമാണ് എന്ന് ഇനിയിപ്പോ പറയാൻ പറ്റൂല, എന്നേടത്തേക്കാണ് ഫൈസൽ മുസ്യാർ പോകുന്നത് എന്ന് ഞാൻ പറഞ്ഞൊരു ഭാഗം കേൾപ്പിച്ചിട്ട് അദ്ദേഹം പറയുന്നത് എന്റെ പ്രായോഗിക തലന്താ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക എന്ന് അദ്ദേഹം പറയുന്ന ഒരു ഭാഗം കേൾപ്പിക്കണ്ടോ? അപ്പൊ സംഗീതം പാടില്ല എന്ന് തന്നെ മൂപ്പരും പറയണത്. പക്ഷേ സംഗീതം ഹലാലാണെന്ന് ഫൈസൽ മുസ്യാർ പറഞ്ഞതുപോലെയാണ് ജക്കരിയാസലായി വരുത്തി തീർക്കുന്നത് എന്ന് ക്ലിപ്പ് കട്ട് പൊറിച്ചിട്ട് ചില ആളുകൾ പറയുന്നുണ്ട്. വാസ്തവത്തിൽ വടകര സമ്മേളനത്തിൽ അദ്ദേഹം നടത്തിയൊരു പ്രസംഗത്തിന്റെ ഭാഗമാണ്, എന്നെ വളരെ വേദനിപ്പിച്ച പ്രസംഗമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മഞ്ചേരി വെച്ച് 130 മുഖാമുഖം നടത്തിയാൾ എന്നൊക്കെ പറഞ്ഞത്. അത് അദ്ദേഹത്തെ പരിഹസിക്കാനോ അദ്ദേഹം മുഖാമുഖം നടത്തൽ അസൂയുണ്ടോ പറഞ്ഞല്ല, 130 മുഖാമുഖവും ആദർശത്തിന് വേണ്ടി നടത്തിയ ആള് ആ ആദർശത്തെ നേരെ വിരുദ്ധമായ ലൈനിലാണ് വടകരയിൽ പ്രസംഗിച്ചത്. ഒരാള് മുതിർന്ന കുട്ടികൾ പഠിക്കുന്ന ഒരു കോളേജിൽ പഠിപ്പിക്കുന്നത് മുതിർന്ന പെൺകുട്ടികളൊക്കെ മുമ്പിലുള്ളതുകൊണ്ട് മിക്സഡ് കോളേജ് ആയതുകൊണ്ട് ഞാൻ രാജിവെക്കണം, ഞാൻ രാജിവെച്ചു പോയാൽ അത് അയാളെ വ്യക്തിപരമായ കാര്യം. പക്ഷെ അതിനെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചു, അപ്പൊ ഇന്നലെ വരെ പഠിപ്പിച്ചതോ അത് ജായിസാകുമോ? ഇങ്ങനെയാണെങ്കിൽ ഇപ്പോ പെണ്ണുങ്ങൾ എവിടെയില്ലാത്ത ട്രെയിനിൽ കയറാൻ പറ്റുമോ? ട്രെയിനിൽ പെണ്ണുങ്ങളില്ലേ, ബസ് കയറാൻ പറ്റുമോ? ബസ് പെണ്ണുങ്ങളില്ലേ, ബസ് കൈയാട്ടി നിർത്താം, അതിന് മരമല്ലാത്ത പെണ്ണുങ്ങളുടെ അന്ന ഞങ്ങൾ പോയിക്കോളി എന്ന് പറയാ. ഇതൊക്കെ അതവിടെ പ്രസംഗിച്ചതാ, ഇതാരെ ശൈലിയാ? ഇത് മടവുകളെക്കാൾ അപ്പുറം മോശ ശൈലിയല്ലേ? ആ കൂട്ടത്തിൽ അയാൾ പറയാണ് മ്യൂസിക്കിനെ പറ്റി പറഞ്ഞ ചില ആളുകള് എന്നെ പറഞ്ഞിരുന്നു, അങ്ങനെയാണ് ബസ് കയറാൻ പറ്റുമോ? അപ്പൊ കെ എസ് ആർ ടി സി പോണം, അപ്പൊ എന്റെ പുതുപ്പറമ്പക്ക് കെ എസ് ആർ ടി സി ഇല്ലെങ്കിലോ, അപ്പൊ ഞാൻ എന്താ ചെയ്യാ? ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ പറഞ്ഞു പോയാൽ ഇത് സംഗീതം ഇനിയിപ്പോ ഹറാമാണെന്ന് ഈ കാലത്ത് പറയാൻ പറ്റൂല, എന്നേരത്തേക്കാണല്ലോ ഈ വാദഗതികൾ ചെന്നെത്തുക എന്ന് ഞാൻ പറഞ്ഞു. അതിലൊരു ഭാഗം മുറിച്ചെടുത്തിട്ടാണ് ഞാന് ഫൈസൽ മുസ്യാരത്ത് പറയാത്തത് അദ്ദേഹത്തിന് വലിയ ആരോപിച്ചു എന്ന് പറയുന്നത്. ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. അദ്ദേഹം വടകര നടത്തിയ പ്രസംഗം തികച്ചും ഹവയുടെ ആളുകൾ സംസാരിക്കുന്നത് പോലെയായി മാറി, അതൊരിക്കലും അദ്ദേഹത്തെ നമ്മൾ പ്രതീക്ഷിച്ചതല്ല. പിന്നെ സലഫിയത്ത് പൂർണ്ണമല്ലാത്തവരൊക്കെ പുറത്താക്കണമെന്ന് ഞാൻ പറഞ്ഞു എന്ന് ഒരു പ്രചാരണം. ഞാൻ അങ്ങനെ ഈ പുറത്താക്കാത്താക്കാന്നുള്ള വിഷയം നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾ സലഫിയത്തിന്റെ കാര്യത്തിൽ നമ്മൾ കഴിയുന്നത്ര സൂക്ഷ്മത പാലിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ രീതിയിലാണ് ഇപ്പൊ പ്രചാരണം നടക്കുന്നത്. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും എന്റെ പ്രസംഗത്തിൽ നസീഹത്തില്ല, സലഫിയത്തില്ല എന്ന് വരുത്തി തീർക്കാൻ പല ആളുകളും പല ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മഹ്റമിന്റെ കാര്യം, യഥാർത്ഥത്തിൽ പ്രോഫ് കോണിനോട് എനിക്കുള്ള എതിർപ്പ് അവിടെ മഹ്റമില്ലാതെ പെൺകുട്ടികൾ പോകുന്നു എന്നതല്ല. സമൂഹത്തിൽ ഉന്നതന്മാരെന്ന് പറയപ്പെടുന്ന ഡോക്ടർമാരും എഞ്ചിനീയർമാരും മാത്രം പ്രത്യേകം വിളിച്ച് വലിയ പൊലിമയോടുകൂടി അവർക്ക് പ്രത്യേകം ദേവത്വം നടത്തുന്നു, അത് മാറ്റിയിട്ട് സ്റ്റുഡൻസ് കോൺഫറൻസ് ആക്കണം. അവിടെ എം കോമേറിനെയും ബി കോമേറിനെയും എം എസ് സിക്കാരനെയും ബി എസ് സിക്കാരനെയും ഒക്കെ വിളിക്കണം എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അവിടെ മൻഹജാണ് പ്രശ്നം. എന്തൊക്കെ മസ്ലഹത്ത് അതിനുണ്ടെങ്കിലും അത് മൻഹജിന് വിരുദ്ധമാണ്. സമൂഹത്തിൽ തരം താഴ്ന്നവർ, തരം പൊന്തിയവർ എന്നിങ്ങനെയുള്ള കാറ്റഗറൈസേഷൻ നമുക്ക് പറ്റൂല. അതേസമയത്ത് ആണുങ്ങൾക്ക് വേറെ ക്ലാസ്, പെണ്ണുങ്ങൾക്ക് വേറെ ക്ലാസ്, വിദ്യാർത്ഥികൾക്ക് വേറെ ക്ലാസ്, ഇതൊന്നും ഞാൻ എതിരെ പറഞ്ഞിട്ടില്ല. പക്ഷെ അതുപോലും പറ്റൂല എന്ന നിലക്കാണ് പല ആളുകളും പറഞ്ഞു നടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നസീഹത്തോടെ പറയുന്ന കാര്യങ്ങൾ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നമുക്ക് സലഫിയത്തില്ല എന്ന് പറയാൻ വേണ്ടി പല തെറ്റിദ്ധാരണകളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോ കേന്നമുമായിട്ട് ടൈയപ്പിലെത്തിയിരിക്കുകയാണ്. അബ്ദുറഹ്മാൻ സലഫി വത്തപ്പിരിയം സംവാദത്തിൽ തോറ്റു നിൽക്കുമ്പോ അതൊന്ന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി താഹ മുഖേന അബ്ദുറഹ്മാൻ സലഫി എന്നെ സ്വാധീനിച്ചതാണ്. എന്തെല്ലാം പ്രസ്ഥാനങ്ങൾ ആ സുഹൃത്തുക്കളെ പറഞ്ഞെടുക്കണത്, നമ്മൾ ചിന്തിക്കും പോലും ചെയ്യാത്ത കാര്യങ്ങളാണ്. ത്വാഹ സാഹിബ് പിന്നെ എറണാകുളത്ത് കോക്കസ് അവിടുത്തെ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, ഇല്ലല്ലോ എല്ലാം കേട്ടൂടെ എന്ന നില പോയതാണെന്ന് പറഞ്ഞപ്പോ
ഒരിക്കലും അഹ്ലുസുന്നത്തിന്റെ ആളുകളോടല്ലാതെ ആ നിലപാട് സ്വീകരിക്കാൻ പാടില്ല. ഇവർ അഹ്ലുസുന്നത്തിന്റെ മാർഗത്തെ വ്യതിചലിച്ച് ശിർക്കാരോപിച്ച് മുവഹിദുകളെ ശിർക്കാരോപിച്ച് പുതിയ പുതിയ വാദങ്ങളുമായിട്ട് പോകുന്ന മുബ്തദികളുടെ രീതിയിലേക്കാണ് ഇവർ പോകുന്നത്. അതുകൊണ്ട് അവരോട് ആ നിലപാടെ സ്വീകരിക്കാവൂ. ഇന്നമ്മൾ താഹയോട് പറഞ്ഞിട്ടുണ്ട്, താഹ ഇൻഷാല്ല അത് ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്, എന്റെ തെറ്റിന് ആരും ന്യായീകരിക്കേണ്ടത് എന്റെ മാത്രം തെറ്റാണ് എന്ന് ആര് ചോദിച്ചാൽ എന്റെ നമ്പർ കൊടുത്താൽ മതി എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ വെച്ചിട്ടാണ് ഞാന് കേന്നം വഹിച്ചിട്ട് അയ്യപ്പാണ് എന്നൊക്കെ ചില ആളുകൾ പറയുന്നത്. എല്ലാം തികച്ചും ദുരുപദിഷ്ടമായ ആരോപണം മാത്രമാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. മാത്രമല്ല കേന്നമ്മുകാർ ചെയ്തതിനോട് ഏറ്റവും സാമ്യതയുള്ള പ്രവർത്തനം നടത്തുന്ന ആരാണെന്ന് മിനിഞ്ഞാന്ന് കോട്ടക്കൽ ഞാൻ നമ്പർ ഇട്ട് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? കേന്നമ്മുകാർ നടത്തിയത് പോലെ കള്ളപ്രചരണം നടത്തി അല്ലെ, ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട് എന്ന് പറഞ്ഞതുപോലെ മംഗളവാദക്കാരുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളെവിടെയും പ്രചാരം നടത്തിയില്ലേ? അവർ ശിർക്കാരോപണമാണ് പറഞ്ഞെങ്കിൽ ഇവർ ദമ്മാജ് വാദമാണ് പറഞ്ഞത്. ഇല്ലാത്തത് പറയാ, ഇല്ലാത്തത് പറഞ്ഞിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക, അതല്ലേ കേന്നമ്മ ചെയ്തത്? അതുപോലെ ജാമിയൽ ഹിന്ദിൽ നിന്ന് വിദ്യാർത്ഥികളോട് പറഞ്ഞു ഇതിഷ്ടമല്ലാത്തവർക്ക് ഇവിടുന്ന് പോകാം. ഏയ്, ഫൈസൽ മുസ്ലിയാർ പഠിപ്പിച്ച ചില കുട്ടികള് അദ്ദേഹത്തിന്റെ ചിന്താഗതിക്ക് വഴങ്ങുന്നില്ല എന്ന് കണ്ടിട്ട് ഞാൻ എരന്ന് വാങ്ങിക്കൊടുന്ന് പൈസ കൊടുത്ത് പഠിപ്പിച്ച കുട്ടികളാണത് എന്നൊക്കെ അദ്ദേഹം പറയേണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തില് അദ്ദേഹം അവിടെ കുട്ടികൾക്ക് വേണ്ടി സംഭാവന പിരിച്ച് കുട്ടികളെ പഠിപ്പിച്ചത് കാലാകാലം ഫൈസൽ മുസ്ലിയാർ പറയുന്ന ആദർശത്തിൽ നിൽക്കാം എന്ന നിലക്കല്ലോ, മറിച്ച് സത്യത്തിന്റെ കൂടെ നിൽക്കാൻ, ഹക്കിന്റെ കൂടെ നിൽക്കാനാണ്. മാത്രമല്ല ഒരു അവിടുന്ന് പുറത്താക്കിയില്ലേ, എന്റെ പരിപാടിക്കാൻ പറ്റുമോ? കുട്ടികളോട് വിവാഹം വിളിച്ച് പറഞ്ഞില്ലേ അംഗീകരിക്കാത്തവർക്ക് ഇവിടുന്ന് പോകാൻ? അപ്പൊ കോറസുകാരുമായിട്ട് പല നിലക്കും സാമ്യതയുള്ളത് യഥാർത്ഥത്തിൽ ഇവർക്കാണ്. അബ്ദുറഹ്മാൻ സലഫിന്റെ മിനിറ്റ്സ് വായന പോലെ ഫൈസൽ മുസ്ലിയാർ ഇപ്പൊ എത്ര സ്ഥലത്ത് മിനിറ്റ്സ് വായിച്ചു? തങ്ങളെ വീട്ടിൽ കൂടിയ മിനിറ്റ്സ്, കോഴിക്കോട് കൂടിയ മിനിറ്റ്സ് ഒക്കെ എനിക്കതിലെ കുറ്റപത്രമാണ്. ഈ മിനിറ്റ്സ് വായന കുറ്റപത്രം ഒക്കെ എവിടെ നിന്ന് കിട്ടിയത്? അബ്ദുറഹ്മാൻ സലഫിന് കിട്ടിയല്ലേ. അതുപോലെ എനിക്ക് മറുപടി പറയാൻ വേണ്ടി ലെജിനന്റ് ആളുകൾ ഒന്നിച്ച് 8 ഉം 10 ഉം ആളുകൾ ഒന്നിച്ച് സ്റ്റേജിൽ നിരന്നിട്ട് പോസ്റ്റർ നിറച്ച് പേര് അല്ലേ, അതല്ലേ കോക്കസേരം ചെയ്ത്? എനിക്ക് മറുപടി പറയാൻ വേണ്ടി AP TP മുതൽക്ക് അനസ് മുസ്ലിയാർ വരെ വന്നിട്ട് നിരന്നിരുന്ന് 10 ഉം 12 ഉം ആളൊക്കെ ഒരു പരിപാടി പങ്കെടുത്തില്ലേ? അതുപോലത്തെ സ്വഭാവങ്ങള്. അപ്പൊ എനിക്കല്ല യഥാർത്ഥത്തിൽ കോക്കസുകാരുമായി സാമ്യതയുള്ളത് എന്ന് ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ദേവാ സമിതിയിൽ ഞാൻ നിർദ്ദേശിക്കുന്ന ആളുകളെ ചേർക്കണം എന്ന് പറഞ്ഞ സലാഹി അത് നടക്കാതെ വന്നപ്പോഴാണ് ഈ സെറ്റപ്പിൽ പ്രശ്നങ്ങളുണ്ടെന്ന് വരുത്തി തീർത്തത്. യഥാർത്ഥത്തിൽ ദേവാ സമിതിയിൽ ഇന്നാളെടുക്കണം ഇന്നാളെടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പാണ്ടിക്കാട്ട സാലിമിനെയും മഞ്ചേരി ഇക്ബാലിനെയും ദേവാ സമിതി എടുക്കണം എന്ന് ഞാൻ പറഞ്ഞു എന്നാണ് ഇവർ കള്ളപ്രചരണം നടത്തുന്നത്. ഞാൻ അവർക്ക് പറഞ്ഞെന്തുള്ളൂ, നമ്മുടെ സ്പാൻ ഹോട്ടലിൽ നടന്ന ചർച്ചന്റെ തുടർചർച്ച ഉണ്ടെങ്കിൽ അങ്ങനത്തെ ആളുകളെയും കൂടി വിളിക്കണം. അത് അതിനു മുമ്പത്തെ യോഗത്തിൽ സാലിംക്ക് അടക്കമുള്ളവരുണ്ടായ യോഗത്തിൽ തീരുമാനിച്ച വിഷയമായിരുന്നു. അതുകൊണ്ട് ഞാന് ഗൾഫിൽ നിന്ന് ഫോൺ ചെയ്ത് അഷ്റഫിനോട് പറഞ്ഞു നമ്മളൊക്കെ സംഘടനയും കൂടി അടുത്ത ചർച്ചയ്ക്ക് വിളിക്കണം, പിന്നെ ദേവാ സമിതിയിൽ എനിക്ക് പറ്റിയ ആൾ എടുക്കണം എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. മുതിർന്ന ചില ആളുകൾ വരട്ടെ, നമ്മളൊക്കെ മാറിക്കൊടുക്ക, ഞാൻ അടക്കമുള്ളവർ മാറിക്കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അങ്ങനെയും ഒരു പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദേവാ സമിതിയിൽ ഇഷ്ടമുള്ള ആൾ എടുക്കാത്തതുകൊണ്ടാണ് സെറ്റപ്പിൽ തെറ്റുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പുറത്തു പോകുന്നത് എന്നാണ്. പിന്നെ സംഘടന വേണ്ട എന്ന് പറയുന്ന ആളെ കിതാബിൽ നിന്നാണ് സംഘടനയ്ക്ക് ഷുറൂത്തുകൾ ഉണ്ടെന്ന വാദം വായിച്ചത്. അതുകൊണ്ട് സക്കരിയ സലാഹി സംഘടന വേണ്ട എന്ന വാദക്കാരനാണെന്ന് പറയാം, നമുക്ക് ധൈര്യമായിട്ട് പറയാം. അതാണ് ഇപ്പൊ മറ്റൊരു കണ്ടുപിടുത്തം. ശെന്തര് അബദ്ധമാണെന്ന് ആലോചിച്ച് നോക്കൂ. സംഘടന പാടില്ല എന്ന് പറഞ്ഞ ആള് സംഘടന അനുവദനീയമാണെന്ന് പറയുന്ന ആളുകളെ ന്യായങ്ങൾ ഉദ്ധരിച്ച് ഗണ്ണിക്കുകയാണ്. ശുഭഹത്തുൻ വജവാബുഹ, ഒരു സംശയം അതിന്റെ മറുപടിയും. എന്താ സംശയം? പല പണ്ഡിതന്മാരും സംഘടന ജായിസാണെന്ന് ഫത്വ കൊടുത്തിട്ടുണ്ടല്ലോ, കിബാറിൽപ്പെട്ട പണ്ഡിതന്മാർ തന്നെ. അതാണ് ഉദ്ധരിച്ചിട്ട് ആൾ പറയാണ് പണ്ഡിതന്മാരാരും നിരുപാധികം അനുവാദം കൊടുത്തിട്ടില്ല, പല ഷർത്തുകളും അവർ വെച്ചിട്ടുണ്ട്. ഓരോ ഷർത്തും പറയും, ഈ ഷർത്ത് ഇന്ന പണ്ഡിതനാ പറഞ്ഞ്, ഈ ഷർത്ത് ഇന്ന പണ്ഡിതനാ പറഞ്ഞ, അതിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ആ ഷുറൂത്തുകളൊക്കെ ഗണ്ണിക്കുക ചെയ്യണത്, അദ്ദേഹം ആ ഷുറൂത്ത് എടുത്തു കൊടുത്തത് എതിരാളികളെ ന്യായം ഉന്നയിച്ചതാ. ഞാൻ അതിൽ നിന്ന് വായിച്ചു, ഏതിന്ന് വായിച്ചാൽ എന്താ, ഏത് പുസ്തകത്തിന് വായിച്ചാൽ ആ ഷുറൂത്തുകൾ എന്റെ വക പറഞ്ഞല്ലോ, ആ പുസ്തക ഇതിയാളെ വക പറഞ്ഞതുമല്ല.
പല പണ്ഡിതന്മാരും പലയിടങ്ങളിലായി പറഞ്ഞത് ഒരു സ്ഥലത്ത് ജമ്മ ചെയ്തപ്പോ അവിടുന്ന് വായിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാത്ത ഷർത്തുകളില്ലേ? ഷർത്ത് 10 എന്നോ 11 എന്നോ 9 എന്നോ പല പണ്ഡിതന്മാരും പല ഷർത്തുകളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ തരം താഴ്ന്ന വർത്താനാണ് എന്ന് മാത്രമേ എനിക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ. പിന്നെ താഴത്തും തത്താപുഴും, തത്താപു ഞാൻ ദുർവ്യാഖ്യാനിച്ചു എന്നാ തത്താപ വലാ തഖ്തലിഫ എന്ന് രണ്ട് സഹാബിനോട് പറഞ്ഞത് രണ്ടാളും അമീർമാരായിരുന്നു. ഏ, അതുകൊണ്ട് രണ്ട് അമീർമാരോട് പരസ്പരം അനുസരിക്കാൻ പറഞ്ഞതാണ്. അത് ഞാൻ എന്റെ വക പറഞ്ഞല്ലോ. ഷാലി ആലു ഷെയ്ഖിന്റെ ലേഖനത്തിനാ ഞാനിത് വായിച്ചത്, അഖ്ലാഖുൽ ദായിന വായിച്ചത്, അതുപോലെ ശർഉ മസാൽ ജാഹിലിയ്യ വായിച്ചത്. കാരണം ഈ വിഷയത്തിൽ ആധുനിക പണ്ഡിതന്മാരെ ഫത്വല്ലുള്ളൂ. ഇപ്പോ പല ആളുകളും പറയുന്നുണ്ട് സംഘടനക്ക് ഷർത്തുണ്ട് എന്ന് ഖുർആനിലുണ്ടോ? സംഘടന വേണം തന്നെ ഖുർആനിലുണ്ടോ? സംഘടന വേണമെന്ന് ഖുർആനിലുണ്ടോ? 1300 കൊല്ലം റസൂൽ വഫാത്തായിട്ട് സംഘടന ഉണ്ടായിട്ടില്ല. ഈ അടുത്ത 100 കൊല്ലം മാത്രമേ അത് ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ സംഘടനക്ക് ആധുനിക പണ്ഡിതന്മാരെ ഫത്വ തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഖുർആനും ഹദീസും എതിരാകാത്ത രൂപത്തിലുള്ള ഒരു ഭൗതികമായ സംവിധാനമാണത്. ജായിസാണെന്നേ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളൂ. ജായിസ് ആകാനുള്ള നിബന്ധനകൾ അവരാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഖുർആൻ ഹദീസിനെതിരല്ല. ഇപ്പോ ദർശനത്തിൽ ഡി കെ അഷ്റഫ് എഴുതിയിട്ടുണ്ട്, ഖുർആൻ കൊണ്ട് ഒരിക്കലും തെളിയിക്കാൻ സാധിക്കാത്ത വാദങ്ങളുമായി സക്കരിയ സലാഹി യാത്ര തുടങ്ങിക്കഴിഞ്ഞു. ഏതാ ഖുർആനോട് ഹദീസുകൊണ്ടും തെളിയിക്കാൻ കഴിയാത്ത? സംഘടനക്ക് ഷുറൂത്തുണ്ട്. അപ്പൊ ഖുർആനിലുണ്ടാവോ? സംഘടനയുടെ പിൽക്കാലത്തുണ്ടായ ഒരു ഭൗതിക സംവിധാനല്ലേ. ഇപ്പൊ കമ്പ്യൂട്ടർ ഉപയോഗിക്കാണ്ട് ഖുർആനിൽ ആയത്തുണ്ടോ വെച്ചാല് എന്താ ഇനി പറയാ? ഖുറാഫികളുടെ ചോദ്യം പോലെ അല്ലാതെ. അപ്പൊ 1300 കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായ സാധനമാണിത്. അപ്പൊ അതിന് നേർക്ക് നേരെ ആയത്തോ ഹദീസോ ഉണ്ടാവില്ല. പക്ഷെ എന്ത് കാര്യമാണ് സംഘടനയോട് ചെയ്യുന്നത്? ആ കാര്യങ്ങള് അത് സംഘടനക്ക് ജാഗാനുള്ള തെളിവുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പണ്ഡിതന്മാര്. അതുകൊണ്ട് ഷാലി ആലി ഷെയ്ഖ് പറഞ്ഞതും അതുപോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞതും ഞാന് പല സ്ഥലത്തും വായിച്ചിട്ടുണ്ട്. മാത്രല്ല സംഘടന ബിദഅത്താണ്, കാരണം റസൂലിനെ സഹാബത്തിന് കാലത്തില്ലാത്തൊരു പുതിയ ഏർപ്പാടാണ്, അതുകൊണ്ട് സംഘടന ഹറാമാണ് എന്ന് ചിന്തിക്കുന്ന പണ്ഡിതന്മാരുണ്ട്. ആദ്യകാലത്ത് സംഘടനക്ക് അനുവാദം കൊടുത്തവർ തന്നെ പിന്നീട് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഷർത്തുകളൊന്നും ആളുകൾ പാലിക്കുന്നില്ല എന്നതുകൊണ്ട്. അപ്പൊ അവരൊന്നും സലഫിയത്ത് പുറത്താണെന്ന് നമുക്ക് അഭിപ്രായമല്ല. സംഘടന പാടില്ല, ഹറാമാണ് എന്ന് പറയുന്നവനും സലഫിയത്തിൽ നിന്ന് പുറത്താണെന്നോ ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്നോ നമ്മൾ പറഞ്ഞിട്ടില്ല. നമുക്ക് പറയാൻ പാടില്ലാത്തതുമാണത്. അതുകൊണ്ട് ഷാലി ആലി ഷെയ്ഖ് പറഞ്ഞത് അതിന്റെ അടിസ്ഥാനത്തിലാണ് തത്താവേ പാടുള്ളൂ, താഴത്ത് സംഘടനയിലില്ല എന്ന് ഞാൻ പറയാനുള്ള കാരണം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള ഒരുപാട് ആരോപണങ്ങളാണ് ഇപ്പൊ നമ്മുടെ സുഹൃത്തുക്കള് നമുക്കെതിരില് പറഞ്ഞു നടക്കുന്നത്. പിന്നെ വീഡിയോ ചിത്രീകരിക്കുന്ന വിഷയത്തിൽ വിചിത്ര വാദങ്ങളാണ് സക്കരിയ സലാഹി പറയുന്നത് എന്നാ. റുക്കിയ നടത്തുമ്പോൾ വീഡിയോ എടുക്കുന്നത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനായിരിക്കും ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു പോയി. ഇത് മൊയ്തുളിക്കൽ എവിടുന്ന് കിട്ടിയാന്ന് എനിക്കറിയാം. മനസ്സിലെ, എന്റെ വീട്ടിൽ വന്ന് സംസാരിച്ചപ്പോ കണ്ണൂരിലുള്ള ഒരു പ്രവർത്തകൻ, റുക്കിയ നടത്തുന്ന ഒരു പ്രവർത്തകനെ കുറ്റമായിട്ടൊരാൾ പറഞ്ഞു അയാള് വീഡിയോ പിടിക്കലുണ്ട്. ഏയ്, അപ്പൊ ഞാൻ പറഞ്ഞു വീഡിയോ പിടിച്ച എന്തേലും എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ ആളുകൾ ഇത് നിഷേധിക്കുന്ന ആൾക്ക് കാണിക്കാനാവും എന്ന് ഞാൻ പറഞ്ഞു. അത് വീഡിയോ. പിന്നെ ചാവക്കാട് വീഡിയോ എടുക്കുന്നതിന് എതിർത്തില്ല, ഒരു വെറുപ്പ് പോലും പ്രകടിപ്പിച്ചില്ല. പിന്നെ വീഡിയോ എടുക്കരുതെന്ന് വിളിച്ചു പറഞ്ഞു, എടുക്കരുതെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഗൾഫ് മീഡിയയുടെ ഹൈദർഖാനെ വിളിച്ച് ചോദിക്കാം. ഞാൻ അദ്ദേഹത്തോട് എത്രയും അതിനു മുമ്പ് തന്നെ ഞാൻ ഈ അഭിപ്രായം എനിക്കുള്ളപ്പോ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു, ഇനി എന്റെ വീഡിയോ നിങ്ങൾ എടുക്കരുത്. അപ്പൊ നിങ്ങൾ ഇങ്ങനത്തെ എല്ലാവരും ഉള്ള പരിപാടിയിൽ വന്നാലോ, അപ്പൊ ഞങ്ങൾ ക്യാമറ ഓഫ് ആക്കും. നിങ്ങൾ കണ്ണൂരിക്ക് ആയിരിക്കും പിടിക്കേണ്ട, പക്ഷേ നിങ്ങൾ യഥാർത്ഥത്തിൽ പിടിക്കുന്നുണ്ടാവില്ല. നിങ്ങളെ വീഡിയോ മാത്രം പിടിക്കൂല, ഓഡിയോ മാത്രമേ പിടിക്കുള്ളൂ. ആ നിലക്കാണ് ഞാന് ഹൈദർ ഖാന്റെ പിന്നെ മീഡിയ അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞില്ല. പക്ഷെ പിന്നെ അദ്ദേഹം വീഡിയോ പിടിച്ചിട്ടുണ്ടോ എനിക്ക് സംശയം തോന്നിയപ്പോ അപ്പൊ അന്ന് രാത്രി തന്നെ കിടക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ വിളിച്ചു. അപ്പോ എങ്കിൽ എന്റെ വീഡിയോ ഇറക്കരുത് എന്നും പറഞ്ഞു. പക്ഷെ അവരത് ലംഘിച്ചിട്ടുണ്ടാവാം, സംഘാടകരുടെ നിർബന്ധത്തിന് വഴങ്ങി അവർ ഇറക്കിയിട്ടുണ്ടാകാം. പക്ഷെ അതൊരിക്കലും ഞാനും ഹൈദർഖാൻ നമ്മുടെ കരാറിന് അനുഗുണമല്ല. ഞങ്ങൾ തമ്മിലുള്ള കരാറ് എന്റെ നിങ്ങൾ ഓഡിയോ പിടിക്കാവൂ, എന്റെ വീഡിയോ പിടിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മാത്രല്ല, ഞാൻ സ്വന്തമായിട്ട് പ്രസംഗിക്കുന്ന സ്ഥലത്താണ് എനിക്ക് പറയാം, എല്ലാവരും കൂടിയുള്ള പ്രസംഗത്തിൽ എനിക്കത് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ എന്റെ കണക്കിൽ എന്റെ വീഡിയോ പിടിക്കുന്നില്ലല്ലോ. എന്നോട് പറഞ്ഞാണല്ലോ വീഡിയോ ഓഫ് ആക്കുമ്പോൾ ഓടി മാത്രമേ പിടിക്കുള്ളൂ. അപ്പൊ പിന്നെ വെറുപ്പ് പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ ഇതൊക്കെ മൊയ്തു എവിടുന്നോ
ആരൊക്കെയോ പറഞ്ഞത് കേട്ടിട്ട് എഴുതി വിടുകയാണ്. പിന്നെ തിരുവനന്തപുരത്ത് വിശദീകരണം തീരുമാനിച്ചപ്പോ തിരുവനന്തപുരത്ത് അത്രമാത് റെക്കോർഡ് ചെയ്യാൻ വിളിച്ചു പറഞ്ഞു. അത് എപ്പോഴുള്ള അർത്ഥം അബ്ദുറഹ്മാനോട് വിളിച്ചു പറഞ്ഞ ഇത്ര വലിയ കാര്യം എന്താ? ഇപ്പോഴത്തെ വിശദീകരണം അല്ലല്ലോ, മുമ്പത്തെ വിശദീകരണം അല്ലേ? എന്തെങ്കിലുമൊക്കെ ഒപ്പിക്ക. ഇപ്പൊ പിരിവിന്റെ കാര്യം പറഞ്ഞു, സക്കരിയാസലായി പണ്ട് പിരിവർത്തിന് തെളിവ് ഞങ്ങളെ കണ്ട്. ഞാൻ പിരിവർത്തണ്ടെന്നിട്ട് പറഞ്ഞണ, ഞാൻ പിരിവ് നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞോ? ഞാൻ നിങ്ങളൊക്കെ കുറെ പിരിച്ചിട്ടുണ്ട്, ഇനിയൊരു പുനരാലോചന വേണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. മുമ്പ് വീഡിയോ പിടിച്ചത്, മുമ്പ് പിരിവ് നടത്തിയതൊക്കെ തെളിവാക്കുക എന്നുള്ളത് അതൊക്കെ വളരെ ബാലിശമാണ്. എന്നിട്ടില്ല വീഡിയോന്റെ അതീത് ഇപ്പോൾ ഇറങ്ങിയതാണോ? അതിപ്പോ ഏത് കാര്യത്തിലും ചോദിച്ചൂടെ, നമ്മളിപ്പോ എത്ര കാര്യങ്ങൾ തിരുത്തി ഇല്ലേ? അപ്പൊ ഈ അതീത് ഇപ്പൊ ഇറങ്ങിയതായിട്ടാ? എത്ര കാലം വീട്ടിൽ കുനു തോന്നാത്ത നമ്മളെ പള്ളിയിലൊക്കെ ഇപ്പോ കഴിഞ്ഞ റമദാൻ വീട്ടിൽ കുനു തോന്നിയോ? അതിനകത്ത് അതീത് ഇപ്പൊ ഇറങ്ങിയതാണാ? കുറെ കാലം പിലാത്ര സമ്മേളനം വരെ നമ്മൾ മ്യൂസിക് ഇട്ടതോ? ഈദിന്റെ പാട്ട് കേട്ടല്ലോ. അപ്പൊ അതീത് അപ്പൊ പിലാത്ര ഇറങ്ങിയതാ? ഇതോ എന്ത് പൊട്ടത്തരാ പറഞ്ഞത്! അപ്പൊ അങ്ങനെ പറഞ്ഞൂടന്നെ, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? പിന്നെ 30 വർഷത്തോളം സംഘടനയിൽ കെ എൻ എമ്മിലും ഐ എസ് എമ്മിലും എം എസ് എമ്മിലും ഒക്കെ പ്രവർത്തിച്ചിട്ട് അതിന് ഷെർത്ത് ഉണ്ടെന്ന് മനസ്സിലായത് ഇപ്പോഴാണോ? അതിപ്പോ ഈ പറഞ്ഞ വാഴ്ത്ത വർത്താനാണ്. ഒരു സുന്നി മുജാഹിദായിട്ട് ചോദിക്കാം, സുന്നി മുജാഹിദായിട്ട് ചോദിക്കാം, അപ്പൊ നിങ്ങൾക്ക് എന്ത് എത്ര കാലത്തൊന്നും അറിയില്ലായിരുന്നോ? മഹലിലുള്ള ആളുകൾ ചോദിക്കൂലേ, നിങ്ങളല്ലേ അവിടെ ജാർത്തൊക്കെ പോയെന്ന്, അന്ന് നിങ്ങൾക്ക് അതീത് അറിയില്ലാഞ്ഞോ എന്ന് ചോദിക്കുന്നത് പോലെയാണ്. സംഘടനയ്ക്ക് ഷർത്ത് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായത് സ്പാൻ ഹോട്ടൽ ചർച്ചയ്ക്ക് ശേഷം നമ്മൾ ഇനി എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിനെ കുറിച്ച് നമ്മൾ എല്ലാവരും പഠനം നടത്താൻ തീരുമാനിച്ചു. ആ കൂട്ടത്തിൽ ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായതാണ്, മുമ്പ് സുബൈർ മംഗലക്ക് മറുപടി പറഞ്ഞപ്പോ സംഘടന ജായിസ് ആണെന്നുള്ള വശം മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. വലാവും പറാവും പാടില്ല, ഇസ്ബിയത്ത് പാടില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും നിബന്ധനകളുണ്ട്, ആ നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സംഘടന പണ്ഡിതന്മാരെ അനുവദിച്ചിട്ടുള്ളൂ എന്ന് മനസ്സിലായത് ഇപ്പോഴാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് പിന്നെ കെ എൻ എമ്മിൽ മെമ്പർഷിപ്പ് തടഞ്ഞു വെച്ചപ്പോ എ പിന്റെ അടുത്ത് മെമ്പർഷിപ്പ് പുനഃസ്ഥാപിച്ചില്ലേ, ഈ ഷർത്തില്ലാത്ത കെ എൻ എമ്മിക്ക് എന്തിനെ പോയത്? അന്ന് നമുക്കറിയോ ഷർത്ത് ഉണ്ട്. മാത്രമല്ല എ പിയും പിന്നെ ടി പിയും അബ്ദുറഹ്മാൻ സലഫിയും പിന്നെ മൂക്കേറിട്ട സംഘടനയ്ക്ക് ഞാൻ ഷർത്ത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ ഷർത്തൊക്കാത്ത സംഘടനയിൽ 100 വർഷം പ്രവർത്തിച്ചില്ലേ, അതൊക്കെ അസ്വീകാര്യമാണോ? അപ്പൊ സലാഹിന്റെ അക്കൗണ്ടിൽ ഇപ്പൊ ഈ കഴിഞ്ഞ 3 മാസത്തെ പ്രവർത്തനമല്ലേ ഉണ്ടാവുള്ളൂ. എന്താ അപ്പൊ ഇതിനൊക്കെ പറയാ? നമുക്കൊരു കാര്യം മനസ്സിലാകുമ്പോൾ അത് പറയാൻ പാടില്ല എന്നാ? അതിന്റെ അർത്ഥം അതിന്റെ അതിനെതിരായി മുമ്പ് പറഞ്ഞതൊക്കെ പിന്നെ നമ്മൾ ഇതേപോലെ ഈ രൂപത്തിൽ കണക്കൂട്ടണമെന്നാ? അറിവില്ലാത്തതിന്റെ പേരിൽ അള്ളാഹു പൊറുത്തീർന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ അവസാനിപ്പിക്കുകയാണ്, വ്യക്തമായൊരു വിശദീകരണം നൽകാൻ കഴിയുന്നില്ല, എന്താ പ്രശ്നം? ചിലർ പറയുന്നു സംഘടന കോക്കമായൊരു വിശദീകരണം നൽകാൻ ആണോ? അപ്പോ ചിലർ പറയുന്ന സംഘടന ഈ കോക്കസ് പണി ഉണ്ട്, അതുകൊണ്ടാണ്. വേറെ ചിലർ പറഞ്ഞു റുക്കിയ സെറയും മറ്റും ദയിക്കാത്തോലുണ്ട്. അപ്പോ വ്യക്തമായൊരു വിശദീകരണം അല്ല, അതിന്റെ വാദത്തിന്റെ പൊള്ളത്ര മനസ്സിലാക്കണം. നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഇനി മനസ്സിലാവൂല, ഞങ്ങൾ മനസ്സിലാകാതെ അവിടെ നിന്നോളി, അത്രേ പറയാനുള്ളൂ. ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഇതൊക്കെ വ്യക്തമല്ല. കോക്കസ് എന്ന സംഘടനയിലുള്ള തന്നെയാണ്. ഇപ്പൊ ഞാൻ ഇറങ്ങിപ്പോന്നു എന്ന് പറഞ്ഞാൽ എന്നെ പുകച്ച് പുറത്തിയടിച്ചതിനെ പറ്റി ഒരു വർത്തമാനം പറയുന്നില്ലല്ലോ, എന്നോട് ഇറങ്ങി പോരാൻ പറഞ്ഞതിനെ പറ്റി പറയുന്നില്ലല്ലോ. ദയിക്കാത്തോണ്ട് നാസർ ബാലുശ്ശേരിയും കൂട്ടർ ഇപ്പോഴും ദയിക്കാത്തോൾ തന്നെയാണ്. സി പി സലീമിന് പൂർണ്ണമായും ദഹിച്ചണോ? ദഹിച്ചിട്ടുണ്ടോ? നമ്മൾ ചോദിച്ചു നോക്കി. അപ്പൊ അത് ഇത് ദഹിക്കാത്തവരും ഉണ്ട്, കോക്കസ് പ്രവർത്തനമുണ്ട്, അതിന് പുറമെ പലതും ഉണ്ട്. അത് ഞാനിപ്പോ എന്റെ ഈ പ്രസംഗത്തിൽ തന്നെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാന് എനിക്ക് ചിലപ്പോ എന്റെ സ്വരത്തിൽ അല്പം മാറ്റം എന്ന് ക്ഷമിക്കണം, കാരണം അത്രമാത്രം ഇത് കേട്ടത് കൊണ്ട് എനിക്കുണ്ടാകുന്ന വിഷമം കൊണ്ട് പറയുന്നതാണ് എന്ന് എന്റെ സുഹൃത്തുക്കളെ മനസ്സിലാക്കണം. ഏതായിരുന്നാലും ഞാന് പിന്നെ നീട്ടി സംസാരിക്കുന്നില്ല. ഇനി ആളുകൾക്ക് സമയമുണ്ട്, ചോദിക്കാനുള്ള സമയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ വിഷയങ്ങൾ പഠിക്കണമെന്ന ഉദ്ദേശത്തിൽ നല്ല നിലക്ക് ചോദിക്കണം. അത് നസീഹത്തോടു കൂടി തന്നെ ഇൻഷാ അല്ലാ ഞാൻ മറുപടി പറയാൻ ശ്രമിക്കുന്നതാണ്. ആ നില നമുക്ക് നല്ല നിലക്ക് ഈ പരിപാടി അവസാനം ഇത്തരം ചോദ്യങ്ങൾ നമുക്ക് താല്പര്യമില്ലാതെ അവസാനിപ്പിക്കണം. അല്ലാത്ത നിലക്കുള്ള ചോദ്യങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഏതായിരുന്നാലും യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅ സാദിഖീൻ, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹനെ സൂക്ഷിക്കണം, സത്യവാന്മാരോടൊപ്പം നിലകൊള്ളണം എന്ന അള്ളാഹുവിന്റെ ആ ആയത്ത് നമ്മൾ ശ്രദ്ധിക്കണം.
ആരാണ് സത്യം പറയുന്നത് അവരെ കൂടെ നിൽക്കണം. എല്ലാ പ്രശ്നങ്ങളും നമ്മളെ പരലോകവുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുക, നമ്മളിപ്പോ സംഘടനയുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുകയാണ്. നമ്മളെ സംഘടനയെ ബാധിക്കൂലെ, മുമ്പ് പറഞ്ഞ് എതിരാവൂലെ, എതിരാളികൾ എന്താ വിചാരിക്കുക, മറ്റുള്ള എന്താ പറയാ, ഇതെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മുടെ ഓരോ നിലപാടുകളും നമ്മുടെ പരലോകമായി ചിന്തിക്കണം എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അറിവില്ലാതെ വല്ല തെറ്റും വന്നു പോയിട്ടുണ്ട്, റഹ്മാനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ ഈ ഒരുമിച്ചിരിക്കൽ ലോകത്തിന്റെ പല ഭാഗത്താണെങ്കിലും നമ്മൾ അടുത്താണ് ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഈ ദീനിയായ ഒരു കാര്യം ചർച്ച ചെയ്യാനുള്ള നമ്മുടെ ഇരുത്തം ഒരു സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. തെറ്റിദ്ധാരണകളും മുൻവിധികളും മാറ്റിവെച്ച് നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള സൽബുദ്ധി അള്ളാഹു തോന്നിപ്പിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. എനിക്ക് ബഹുമാനപ്പെട്ട സക്കിയാസ് ലൈനോടാണ് ചോദിക്കാനുള്ളത്. പിന്നെ ഇതിന്റെ അഖീലപരമായിട്ടുള്ള കാര്യങ്ങളും കൂടെ സംസാരിക്കാനുള്ള അറിവില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം, ഞാൻ ബഹുമാനപ്പെട്ട സക്കിയാസ് ലൈനെ ഞാൻ വളരെയേറെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പിന്നെ ശ്രദ്ധയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകിച്ച് മൈക്കെടുത്തത്. ഈ പിന്നെ സോഷ്യൽ മീഡിയകൾ, അഥവാ പ്രത്യേകിച്ച് ലോകത്തിന്റെ നാനാഭാഗത്ത് ആളുകൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയകൾ, അതിപ്പം ബൈലക്സ് ആയാലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് ആയാലും മറ്റ് സോഷ്യൽ മീഡിയകളിലൊക്കെ പിന്നെ അങ്ങനെ അനുകൂലിക്കുന്ന ആളുകൾ എന്ന് പറയുന്ന കുറെ ആളുകൾ വളരെ വ്യക്തിപരമായി പിന്നെ ആളുകളെ അഥവാ സർട്ടിഫിക്കറ്റിലുള്ള ആളുകളെ ആക്ഷേപിക്കുന്ന വിധത്തിലുള്ള പോസ്റ്റുകൾ കണ്ടമാനം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് സക്രിയാസനായിന്റെ അക്കൗണ്ടിലും കൂടാണ് ആളുകൾ കണക്കൂട്ടുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട സക്രിയാസനായി അത്തരം വിഷയങ്ങളിൽ ഇടപെടില്ലാന്നുള്ളത് വ്യക്തമായിട്ട് അറിയുന്ന കാണുന്നവർക്ക് ഞാൻ പറയണം, അത്തരം ആളുകളെ അങ്ങ് അംഗീകരിക്കുന്നുണ്ടോ, അവർക്ക് കൊടുക്കാനുള്ള ഉപദേശം എന്താണെന്നുള്ള പ്രത്യേകിച്ച് പറയണം. കാരണം പി എൻ അബ്ദുൽ ലത്തീഫും പിന്നെ മദനി, അതുപോലെ തന്നെ മുജാഹിദ് ബാലുശ്ശേരി, ഹുസൈൻ സലഫി 55,000 വാങ്ങി, അതുപോലെ തന്നെ 130 പിന്നെ മുഖാമുഖം നടത്തി ഫൈസൽ മുസ്ലിയാർ എന്നൊക്കെ പറഞ്ഞിട്ട് വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്ന ഒരുപാട് പോസ്റ്റുകൾ. അപ്പൊ അതിന് അത് ഇടുന്ന ആളുകൾ തന്നെ അതിനകത്തുള്ള ആളുകളാണ്. പിന്നെ അപ്പം അവർക്ക് യാതൊരു പിന്നെ അതിർവരമ്പും ഇല്ലാത്ത, ഇപ്പൊ ഞാൻ ബഹുമാനപ്പെട്ട മോസിനെ എഴുതിയത് അതിനൊരു കമന്റ് ഒരാൾക്ക് കമന്റ് ചെയ്തിരുന്നു, ഞാൻ കൂടുതലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ സലഫിയത്ത് അറിയാത്ത നിങ്ങളെ പോലത്തെ ആളുകൾ ഇതിൽ കയറി ചിത്രമുണ്ടാക്കരുത് പിന്നെ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത്തരം ആളുകൾ ഒരുപാട് അങ്ങയുടെ പിന്നിൽ ഉണ്ട്. ഈ ആളുകളാണ് ശരിക്കും ഈ വിഷയം ഇത്രയും വഷളാക്കുന്നതെന്നുള്ള കൂടി അങ്ങയുടെ ഓർമ്മപ്പെടുത്താണ്. ഞങ്ങളൊക്കെ പിന്നെ ബഹുമാനപ്പെട്ട സക്രിയാസലായി വളരെയേറെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരു കുടുംബത്തിലൊരു വീട്ടിലൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ മക്കളൊന്നും ഞാൻ പറഞ്ഞ അനുസരിക്കില്ലാന്ന് പറഞ്ഞ വാപ്പ ഇറങ്ങിപ്പോയ പോലെയാണ് ഒരു തോന്നൽ ഞാൻ സത്യത്തിനുണ്ടായിട്ടുള്ളത്. കാരണം ഒരു സംഘടന, അനേകായിരം ആളുകളുള്ള ഒരു സംഘടന, പല ആളുകൾക്കും പലയാതി പിന്നെ ചിന്താഗതിക്കാരും പലയാതി പിന്നെ വിശ്വാസക്കാരും ഒക്കെ ഉണ്ടാവും. പക്ഷെ അത് നമുക്ക് ബഹുമാനപ്പെട്ട സക്രിയാസരായ നേതൃത്വം വന്നിട്ട് ഈ പിന്നെ സലഫി കൂട്ടായ്മയോടെ കൂടി തന്നെ നിൽക്കണം, അതിന് പ്രത്യേക ഒരു റൂമോ പ്രത്യേകം ഒരു ഗ്രൂപ്പോ ഒരു പ്രത്യേകം ഒരു ആളുകളോ വേണ്ടിയിരുന്നില്ല എന്നുള്ളത് ഒന്ന് പ്രത്യേകം പിന്നെ പറയാൻ കൂടെ മനസ്സിലൊരു ആഗ്രഹമാണ്. നടന്നോളുന്നില്ലല്ലോ അതിപ്പം. പിന്നെ ഈ പിന്നെ കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ട് ഇതിനകത്തുള്ള ആളുകൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ ശരിക്കും അവരുടെ വാക്കുകളും അവരുടെ പ്രവൃത്തികളും ശരിക്കും ഈ കേരളത്തിന്റെ കോക്കസ് ആളുകളും അതുപോലെ തന്നെ മടവോലികളും ഏറ്റെടുത്ത് അവർ ഈ ഓരോരോ സംഘടിക്കും വളരെയേറെ പ്രോത്സാഹനം കൊടുത്ത് പിന്നെ ക്ലിപ്പുകൾ കട്ടുമുറിച്ച് ബഹുമാനപ്പെട്ട യാസറുദ്ദീൻ ഹംസന്റെ ഒരു ക്ലിപ്പ് നടന്നുകൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ട യാസറുദ്ദീൻ ഹംസന്റെ ഫുള്ളായിട്ടുള്ള കേസും കാസറ്റ് അതിന്റെ ചർച്ച അടക്കം കേട്ട ആളാണ് ഞാൻ. അപ്പം അതിലൊന്നും അദ്ദേഹം ഒരു പ്രത്യേക ഒരു വിഭാഗത്തിന് ആളുകളെ ഒന്നും അത് ആർക്കും ഗുണകരമായിട്ടോ അല്ല ആർക്കും ദോഷകരമായിട്ടോ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ചോദ്യം ചുരുക്കാണ് നിങ്ങളെപ്പോലത്തെ ആളുകളാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതാണ് പ്രധാനമായിട്ട് സക്രിയ സലാഹിനോട് പറയാനുള്ളത്. അങ്ങയുടെ പിന്നിൽ നിന്നിട്ട് കുറെ ആളുകൾ ഈ പിന്നെ ചിലപ്പോൾ ബഹുമാനപ്പെട്ട സക്രിയ സലാഹി ഇത് കാണുന്നുണ്ടാവില്ല. ഞാൻ റിയാദ് എന്നാണ് സക്രിയ സലാഹി പിന്നെ സാറിനോട് പറയാനുള്ളത്. ഞാൻ ബഷീറാണ്, അത് എന്റെ ചിലപ്പം പിന്നെ സലാഹിക്ക് ഓർമ്മ ഉണ്ടാവും. അപ്പം പിന്നെ ഇത് വളരെയേറെ വിഷമമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അപ്പൊ ഈ പിന്നെ സംഗതി പിന്നെ ഉസ്താദ് പറയുന്നത് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അതിനകത്ത് ഒരുപാട് നന്മകളുണ്ട്. പിന്നെ സക്രിയാസലായി പിന്നെ നിശ്ചയത്തോടു കൂടി ചെയ്യുന്ന ഒരു പ്രവർത്തനം, അത് വേണ്ടാത്ത രീതിയിലേക്ക് കൊണ്ടുപോകുന്ന കുറെ ആളുകൾ ഇതിനകത്തുണ്ട്. അവർക്കൊരു ഉപദേശം കൊടുക്കാൻ പറ്റുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇപ്പൊ തന്നെ കോക്കസുകാരൻ നടക്കുന്ന ഒരു പിന്നെ ഇതാ മെസ്സേജ് അയച്ചു കഴിഞ്ഞു ഓൾറെഡി. സന്തോഷപൂർവ്വം അവർ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ വിഷയങ്ങളും. അങ്ങയുടെ വായും എന്ത് പോകുന്നോ അതും പിന്നെ അങ്ങയുടെ മുരീതന്മാരെന്നും പറഞ്ഞിട്ട് കുറെ ആളുകൾ പിന്നാലെ കൂടി അവരുടെ വാക്കുകളും. ശരി, ഓക്കെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അങ്ങക്ക് പിന്നെ ഞങ്ങൾക്കും ഒക്കെ തന്നെ അള്ളാഹു തആല പിന്നെ നിറവേ കാട്ടിത്തട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ബഹുമാനപ്പെട്ട സെക്രട്ടറി സലാഹിനോട് പറയാനുള്ളത് വീണ്ടും ഈ പ്രസ്ഥാനത്തിലെ
വന്ന് മുൻനിരയിൽ നിന്ന് നേതൃത്വം നൽകി ഞങ്ങൾക്കൊക്കെ നേർവഴി കാട്ടി തരണം എന്നാണ് പ്രത്യേകം പറയാനുള്ളത്. അതിന് പ്രത്യേക റൂമോ പ്രത്യേക ഒരു ഇതോ വേണ്ടിയൊന്നുമില്ല എന്നുകൂടി ഒന്നുകൂടി ഓർമ്മിപ്പിക്കാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. അസ്സലാമു അലൈക്കും. സഹോദരൻ ബഷീർ പറഞ്ഞത് ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മുടെ ഈ സോഷ്യൽ മീഡിയകളിൽ പല ആളുകളും പ്രതികരിക്കുന്നത് പല രൂപത്തിലും ഞാൻ അറിഞ്ഞപ്പോൾ പലരെയും വിളിച്ച് ഞാൻ ശാസിച്ചിട്ടുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, നിങ്ങൾ എൽമ പ്രചരിപ്പിക്കുക, ക്ലാസ്സുകൾ അങ്ങോട്ട് ഇങ്ങനെ ഫോർവേഡ് ചെയ്യല്ലാതെ നിങ്ങൾ ക്ലിപ്പിടാനോ പോസ്റ്റർ ഇറക്കാനോ ഒന്നും പോകേണ്ടതില്ല എന്ന് കർശനമായി തന്നെ ഞാൻ ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനതിൽ ഇടപെടുന്ന ആളല്ല, കാരണം ഞാനത് നോക്കുന്ന ആളല്ല. പക്ഷെ എന്നോട് പല ആളുകളും വിളിച്ചവർ ഇങ്ങനെ പോസ്റ്റ് കാണുന്നുണ്ട്. അപ്പൊ ഞാൻ അത്തരം ആളുകളെ വിളിച്ച് ഉപദേശിക്കാറുണ്ട്, ഒരിക്കലും അത് ശരിയല്ല. നേരത്തെ മഷീനൈദി പറഞ്ഞതുപോലെ ഇത് കലക്കാൻ വേണ്ടി പല ആളുകളും പലതും അങ്ങോട്ടും ഇങ്ങോട്ടും പലരുടെ പേരിലിടുന്നുണ്ടാവും, അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ പ്രത്യേക റൂം തുറക്കേണ്ടി വന്നത് നിങ്ങൾ മനസ്സിലാക്കണം, എം ഐ സി ആർ എന്റെ പരിപാടി ഇടുകയില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഞാൻ ഇത്ര വരെ അബുഷാനോട് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളെ അഡ്മിന്മാരെല്ലാരും വിളിക്കും, പ്രധാനപ്പെട്ട നിങ്ങളെ കമ്മിറ്റിക്കാരെയും വിളിച്ചോളും എം ഐ സി ആറിന്റെ, നമുക്കൊരു പ്രൈവറ്റ് റൂമിൽ ഇരിക്കാം, ഞാൻ പറയാനുള്ളത് നിങ്ങൾ കേൾക്കും എന്താ സംഭവിച്ചതെന്ന്, നിങ്ങൾക്ക് ചോദിക്കാനുള്ള എന്നോട് ചോദിക്കും എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ ഞാൻ ആലോചിച്ചിട്ട് വരായിരുന്നു. പിന്നെ വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു യാസിബിൻ ഹംസയും അഷ്റഫ് മോലിയും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ചർച്ചയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ പറഞ്ഞു അതിന്റെ ആവശ്യമല്ല, യാസിർ മോലിനെയും അഷ്റഫ് മോലിനെയും എനിക്ക് നേരിട്ട് അറിയാം, ഞാൻ അവരെ നേരിട്ട് പോയി എന്നോട് എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ, നിങ്ങൾക്ക് എന്നോട് ചോദിക്കാനുണ്ടോ? അങ്ങനെ എം ഐ സി ആറിൽ എന്റെ ക്ലാസ് ഇടുന്നതാണ് അവർ തീരുമാനിച്ച് എന്റേത് ഇടൂലെന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് ഏതോ ആളുകൾ റൂം ഉണ്ടാക്കി. ഇതിപ്പോഴും ആരാണ് ഈ റൂം ക്രിയേറ്റ് ചെയ്തതിൽ പ്രധാനമായി പ്രവർത്തിച്ച എനിക്കല്ല, തൃശ്ശൂരിലുള്ള ഒരു മുഹമ്മദ് ബിനെ മാത്രമേ എനിക്കറിയുള്ളൂ. ഞാനിപ്പോ പിന്നെ നമ്മളെ യു എയിലെ ശംസുക്ക അജ്മാൻ പറഞ്ഞു എന്ന് കേട്ടു, ജക്കരിയാസലായി മടവൂരികളെ പോലെ തന്നെ നേരത്തെ ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചുള്ള തെളിവാണ്. റൂം റെഡിയാക്കി, റേഡിയോ റെഡിയാക്കി, കോഴിക്കോട് 5 ഏക്കർ സ്ഥലം മൃക്കസിന് കണ്ടെത്തി. ഇതൊക്കെ കോഴിക്കോട് സ്ഥലം വാങ്ങി ഞാൻ യാതൊരു ബന്ധമല്ല, കുറെ മുമ്പ് അവരെടുത്താണ്, അതിന്റെ ഒരു യോഗത്തിനോട് ഞാൻ പോയിട്ടില്ല. ഇപ്പോ അതിൽപ്പെട്ട ചില ആളുകൾ ഞങ്ങളെ പൈസ തിരിച്ചു തരണം, നിങ്ങൾ സക്കരിയാസലായി അനുകൂലിക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞപ്പോ ആയിക്കോട്ടെ ഞങ്ങളെ പൈസ ഇതാന്നും പറഞ്ഞ് അവർ തിരിച്ചു കൊടുത്തു. അവരിപ്പോ ആ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ ഈ വൈലക്സ് ഉണ്ടായത് ഞാന് യഥാർത്ഥത്തിൽ അറിഞ്ഞിട്ടുകൊണ്ടല്ല. അതുകൊണ്ട് ഇതില് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താന്ന് ചോദിച്ചാല് നമ്മള് നസീഹത്തോടെ എല്ലാം കേൾക്കണം, കേട്ടിട്ട് നല്ലത് നമ്മള് പിൻപറ്റണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്നെയായാലും നമ്മുടെ ലജ്നയായാലും ആരെയും നിങ്ങൾ എന്ത് ചെയ്യേണ്ടതില്ല, തഖ്ലീദ് ചെയ്യേണ്ടതില്ല. സംഘടനാ പക്ഷപാതിത്വത്തിന്റെ പേരില് സഖരിയാ സലാഹിന്റെ കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്, ഞങ്ങൾക്കത് കേൾക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്, വളരെ മോശമായി എന്നോട് പ്രതികരിച്ചിട്ടുള്ള ആളുകളുണ്ട്. അതൊന്നൊക്കെ ഞാൻ ക്ഷമിക്കുകയാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം അതൊന്നും പ്രശ്നമല്ല. പക്ഷെ ബഷീർ ഭായി പറഞ്ഞതുപോലെ നമുക്ക് ഒന്നിച്ചു പോയിക്കൂടെ, മുന്നിൽ നിന്ന് നന്നാക്കിക്കൂടെ എന്നൊക്കെ ചോദിച്ചാൽ അതിന്റെ പ്രായോഗിക വിഷമങ്ങളാണ് ഞാനിപ്പോ നേരത്തെ വിവരിച്ചത്. ഞാനെന്നൊരു വ്യക്തിക്ക് ആ നിലക്ക് സാധിക്കുന്ന ഒരു സംഗതി അല്ല അത്, കാരണം ഒരു കോക്കസ് അതിനുള്ളിൽ പ്രവർത്തിച്ചിട്ട് അതിന് ബദൽ വേറൊന്നുണ്ടാക്കിയിട്ടേ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. ആ അവസ്ഥ വന്നുകൊണ്ടാണ് മാറി നിന്നത്. ഏതായിരുന്നാലും സംഗതികള് അവരവരുടെ രീതിയിൽ പ്രവർത്തിച്ചോട്ടെ, നമ്മൾ നമ്മുടെ രീതിയിൽ പ്രവർത്തിക്കാം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപങ്ങളോ കുറ്റങ്ങളോ ഒന്നും വേണ്ട. അവരവരുടെ രീതിയിൽ സെൽഫിയത്ത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായ സഹകരണങ്ങൾ നൽകാൻ നമ്മൾ തയ്യാറാണ്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട സക്രിയസരായി, ഒരിക്കലും സംഘടന വേണ്ട എന്ന രീതിയിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. സംഘടന ഉണ്ടാക്കുമ്പോൾ അതിന്റെ സർത്തുക്കളെ പറ്റി പറയുന്നത് കേട്ടിട്ടുള്ളൂ. സംഘടന വേണ്ട എന്ന രീതിയിലുള്ള കുപ്രചാരണം നടത്തുന്നത് ഭദ്രാമാൻ സലഫി മുമ്പ് പറഞ്ഞതുപോലുള്ള കുപ്രചാരണം മാത്രമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. എങ്കിലും എനിക്കൊരു സംശയമുണ്ട്, അങ്ങ് പറഞ്ഞ് സംഘടന ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ പണ്ഡിതന്മാർ തലപ്പത്ത് വരണം എന്നൊരു ഷർത്ത് പറഞ്ഞു. അങ്ങനെ പണ്ഡിതന്മാർ തലപ്പത്ത് വരണം എന്ന് പറഞ്ഞ താങ്കൾ തന്നെ പറഞ്ഞു, നമ്മൾ 100 വർഷം ഇവിടെ പ്രവർത്തിച്ചിട്ട് പണ്ഡിതനെ സൃഷ്ടിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ സംഘടന ഉണ്ടാക്കുകയാണെങ്കിൽ പണ്ഡിതനെ അറബ് ലോകത്ത് നിന്ന് കൊണ്ടുവരേണ്ടതായിട്ട് വരുമോ? സർഫ് ലോകത്ത് കൊണ്ടുവരേണ്ടതായിട്ട് വരില്ലേ? അങ്ങയുടെ വാക്കിലൊരു വൈരുദ്ധ്യം വന്നോ എന്ന് എനിക്ക് സംശയം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. പിന്നെ പണ്ഡിതന്മാര് നേതൃത്വം കൊടുക്കണം എന്ന് പറഞ്ഞു, പക്ഷെ ഇവിടെ ലക്ഷണമൊത്ത പണ്ഡിതന്മാരില്ല എന്നും പറയുന്നു. അതിപ്പോ ഫൈസൽ മുസ്ലിം നിരക്ക് പറഞ്ഞിരുന്നു ഈ ഷർത്ത് പറഞ്ഞപ്പോ തന്നെ. അപ്പൊ ഇന്ത്യയിൽ നടക്കൂല എന്ന് മനസ്സിലായില്ലേ? യഥാർത്ഥത്തിൽ യാസിർ ബിൻ ഹംസന്റെ സി ഡി നിങ്ങൾ എല്ലാവരും കേൾക്കണം. അപ്പൊ അത് കട്ടുമുറിച്ചിട്ടു എന്നൊക്കെ ഒരു പ്രചാരം വന്നപ്പോ ഞാൻ അന്വേഷിച്ചിരുന്നു. അപ്പൊ പറഞ്ഞു ഒരാൾ മൊബൈലിൽ പകർത്തിയിട്ട് അയാൾക്ക് കിട്ടിയിട്ടതാണ്. അയാൾ കട്ടതും മുറിച്ചോ എന്നല്ല, അയാൾക്ക് അത്രേ കിട്ടിയിട്ടുള്ളൂ. കാരണം റെക്കോർഡ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് റെക്കോർഡ് ചെയ്തതായതുകൊണ്ടായിരിക്കും എന്നാണ് ചില ആളുകൾ എനിക്ക് പറഞ്ഞത്. ഏതായാലും ഇപ്പൊ ഫുള്ളായിട്ട് പെട്ടല്ലോ, അതെല്ലാവരും കേൾക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സംഘടനക്ക് നിബന്ധനയായിട്ട് ദീനീ സംഘടനക്ക് നേതൃത്വം കൊടുക്കേണ്ടത് ആലിമുകളായിരിക്കണം. ആലിമുകള് ഈ പറഞ്ഞതുപോലെ വിജിത്തിഹാദിന് കഴിവുള്ള പ്രമുഖ പണ്ഡിതന്മാരല്ല എങ്കിൽ പണ്ഡിതന്മാരുമായി നിരന്തരം ബന്ധപ്പെടുന്ന ആളാകണം. അതന്ന ഫത്വകൾ ആവശ്യമുള്ള സമയത്ത് പണ്ഡിതന്മാരെ ബന്ധപ്പെട്ട് ഫത്വകൾ കൊണ്ടുവരാനും ദൈനംദിന പ്രവർത്തനങ്ങളിൽ കഴിയുന്നത്ര പണ്ഡിതന്മാരെ ഫത്വകൾ പിന്തുടരാനും കഴിയുന്നവരായാൽ മതി. അതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഈ ആശ്രമത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇഞ്ഞാത്തെ ഈ കഴിഞ്ഞ ക്ലാസ്സിൽ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ കേരളത്തിൽ ഒരു സംഘടന ഒരിക്കലും സാധ്യമല്ല എന്ന് താങ്കൾ പറഞ്ഞു എന്നാണ് എനിക്കിപ്പോൾ തോന്നിയത്. കാരണം നമ്മൾ കേരളത്തിൽ ഒരു പണ്ഡിതനെ സൃഷ്ടിക്കാൻ, ഇതുവരെയുള്ള പ്രവർത്തനം കൊണ്ട് കേരളമിന് ഒരു പണ്ഡിതനെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഒരാൾ പണ്ഡിതനാണെന്ന് പറഞ്ഞാൽ തന്നെ താങ്കൾ പണ്ഡിതനാണെന്ന് മറ്റുള്ളവർ അംഗീകരിക്കില്ല, മറ്റുള്ളവർ പണ്ഡിതനാണെന്ന് താങ്കൾ അംഗീകരിക്കാത്ത പോലെ തന്നെ. കാരണം അങ്ങനെയാണല്ലോ, കാരണം ഒപ്പം നിൽക്കുന്നവർ പണ്ഡിതന്മാർ. ഞാൻ എന്തെങ്കിലും രജിത്യാദിയായ കാര്യം പറയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നവർ പണ്ഡിതന്മാർ, അല്ലാത്തവർ വിഡ്ഢികൾ. ഈ ഒരു രീതിയിലാണ് നമ്മൾ പോകുന്നത്. പലപ്പോഴും നമ്മുടെ പ്രസംഗങ്ങൾ വരുമ്പോഴേ നദീബ് സാഹിബിന്റെ ഒക്കെ അന്ന് പ്രസംഗം ഓരോരുത്തരും സെൽഫിയത്തിനായിരുന്നു ചോദ്യം ചെയ്തിരുന്നത്. അങ്ങനെയുള്ള ഒരു പ്രതി നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരാളുകളുടെ അടുത്ത് നിന്ന് വരുമ്പോഴേ ഇതൊരു നസീഹത്തിന് വേണ്ടിയിട്ടുള്ളതാണോ എന്ന് ഞങ്ങൾ വളരെയധികം സംശയിച്ചു പോവുകയാണ്. ഇത് നസീഹത്തല്ല, ഇതൊരു ഇസ്ബിയത്താണ്, ഇതൊരു നിങ്ങൾക്ക് തമ്മിലുള്ള ഒരു വ്യത്യാസമാണ് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. സംഘടനയുടെ ഷുറൂത്തുകൾ ഞാൻ ഉണ്ടാക്കിയതല്ല. യാസിർ ബിൻ ഹംസ പറഞ്ഞു നിങ്ങൾ കേട്ടല്ലോ, അത് അദ്ദേഹം ഉണ്ടാക്കിയതുമല്ല. ഈ അടുത്ത കാലത്തുണ്ടായ ഒരു പുതിയ സംവിധാനമാണ് സംഘടന. സംഘടനയിൽ ഹിസ്ബിയത്ത് വരാതിരിക്കാൻ പണ്ഡിതന്മാർ വെച്ച നിബന്ധനയിൽ ഒന്നാണ് നേതൃത്വം കൊടുക്കുന്നത് പണ്ഡിതന്മാരായിരിക്കണം എന്നത്. അതിന് കഴിവുറ്റ പണ്ഡിതന്മാരുടെ കുറവ് ഒരു നാട്ടിലുണ്ടെങ്കിൽ ഇന്ന് അറബി ലോകത്തുള്ള, അതുപോലെ തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുള്ള സലഫി ഉലമാക്കളുമായി ബന്ധപ്പെടാൻ കഴിയുന്ന പണ്ഡിതന്മാരായാൽ മതി. അതും അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ശീഖ് യാസിർ ബിൻ ഹംസന്റെ പ്രസംഗത്തിലും നിങ്ങൾ കേൾക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മളെ ഇവിടെയുള്ള ആളുകളെ കൊച്ചാക്കാനോ അല്ലെങ്കിൽ കേന്നമനെ കൊച്ചാക്കാനോ ഒന്നും പറഞ്ഞതല്ല. ഉള്ള ഒരു വസ്തുത നമ്മൾ എടുത്തു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളൊക്കെ പണ്ഡിതന്മാരെ ഫത്വകൾ പിന്തുടരുന്നവരും പണ്ഡിതന്മാരുമായി നിരന്തരം ബന്ധപ്പെടുന്നവരുമാകണം, എന്നാലേ സംഘടനയിൽ ഫിത്നകൾ വരാതിരിക്കുള്ളൂ എന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നിങ്ങൾ പറഞ്ഞതുപോലുള്ള മറ്റുള്ള പ്രശ്നങ്ങൾ അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട സക്കീർ ഹസനോടാണ് എന്റെ ചോദ്യം. എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? ബഹുമാനപ്പെട്ട സക്കീർ ഹസനോടാണ് എന്റെ ചോദ്യം. അബ്ദുറഹ്മാൻ സലഫിയുമായിട്ട് സംവാദം നടത്താമെന്ന് താങ്കൾ പറഞ്ഞതായി കേൾക്കുന്നു. എന്താണ് താങ്കളുടെ മറുപടി? അബ്ദുറഹ്മാൻ സലഫിനായിട്ട് സംവാദം നടത്താമെന്ന് പറഞ്ഞു. അസ്സലാമു അലൈക്കും. സക്കരിയ സലാഹിയോടാണ് ചോദിച്ചത്.
അസ്സലാമു അലൈക്കും. ഹലോ, അസ്സലാമു അലൈക്കും. ഞാനൊന്ന് പറയട്ടെ, കട്ട് ചെയ്തത് നമ്മുടെ പോക്കരാക്കയുമായി നടന്ന ചർച്ചയിൽ പോക്കരാക്ക പറയുകയുണ്ടായി, സക്കരിയ സലാഹി 4 വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് പതായിലുള്ള ഒരു വീട്ടിലേക്ക് വരാൻ പറയുകയും അവിടെ വെച്ച് തന്നെ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ നമുക്കൊരു ടീം രൂപീകരിക്കണം എന്ന് പറയുകയും അതിന് ഒരു പേര്, വലിയൊരു പേര് നിർദ്ദേശിക്കുകയൊക്കെ. അന്ന് തന്നെ ഇസ്ലാഹിന് ബദലായി നമുക്കൊരു മാസിക വേണം, അത് നിങ്ങൾ നേതൃത്വം കൊടുക്കണം. പല ആളുകളെയും, ഹുസൈൻ സലഫിയെയോ ഫൈസൽ മുസ്ലിയാരെയോ ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല, അവർ കിട്ടുമെന്ന് ഉറപ്പുമില്ല. അങ്ങനെയൊക്കെ രൂപത്തിലുള്ള ചർച്ച നടന്നതായി വർഷങ്ങൾക്ക് മുമ്പ്, ഈ പ്രശ്നങ്ങൾക്കൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, 3-4 വർഷങ്ങൾക്ക് മുമ്പ് ഒരാളെ വീട്ടിൽ വെച്ച് നടക്കുകയും അവിടെ അബൂബക്കർ സലഫി ഒക്കെ ഉണ്ടാവുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളിത് തന്ത്രപരമായി വർഷങ്ങൾക്ക് മുമ്പ് പ്ലാൻ ചെയ്തതല്ലേ? എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, പ്രത്യേകിച്ചും അത് അദർമാൻ സലഫി ഉണ്ടെങ്കിൽ കേനമിൽ വെച്ച് തീരെ പറയാനും പോയില്ല എന്നൊക്കെ പറഞ്ഞത് ശരിയാണോ? എന്താണ് അതിന്റെ സത്യാവസ്ഥ? അള്ളാഹുവിനെ സാക്ഷി നിർത്തിയതിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എനിക്ക് ഇനിയും ചോദിക്കാനുണ്ട്, അവസരം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും. പോക്കരാക്ക വലിയൊരു ബോംബ് പൊട്ടിച്ച മാതിരിയാണ് ഇപ്പൊ മൂപ്പരെ വിചാരം. യഥാർത്ഥത്തിൽ അതിലൊന്നുമില്ല. സ്വതന്ത്രമായി സെൽഫി ആദർശം പറയുന്ന ഒരു വേദിയും അതിന് പ്രസിദ്ധീകരണവും നമുക്ക് വേണമെന്ന് പണ്ടേ നമുക്ക് ആഗ്രഹമുണ്ട്. സംഘടനാ ബന്ധമില്ലാത്ത എന്നാൽ സെൽഫിയത്ത് തുറന്നു പറയുന്ന ഒരു വേദിയും അതിനുള്ള ഒരു മാസികയോ അല്ലെങ്കിൽ വാരിക എന്തെങ്കിലും ഒന്ന്. അതിനെപ്പറ്റി പോക്കരാക്ക് തന്നെയാണ് നമ്മളോട് ഇങ്ങോട്ട് ആദ്യം പറഞ്ഞത്, നമുക്കൊരു മാസിക വേറെ തുടങ്ങിക്കളയാന്ന്. ഏയ്, അദ്ദേഹമാണ് നമുക്കത് പ്രശ്നമല്ല, നമുക്കത് അങ്ങനത്തെ ഒരു ബൈലോ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞത്. അതൊന്നും ഇപ്പോൾ ഈ പറയുന്ന അർത്ഥത്തിലുള്ളതല്ല. നമ്മൾ സെൽഫികളായിക്കൊണ്ട് തന്നെ ഇവര് പുറത്താക്കാനോ അല്ലെങ്കിൽ ഇവരെ എതിർക്കാനോ എന്നതല്ലാതെ സ്വതന്ത്രമായി മുസ്ലിം ഉമ്മത്തിന് സെൽഫിയെത്തിക്കുക എന്നൊരു സംരംഭം. കാരണം കേന്നമിന്റെ വേദികളിലൊക്കെ നമ്മള് അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നിട്ട് ഇങ്ങനെ നമുക്ക് നിയന്ത്രണങ്ങൾ വരാൻ തുടങ്ങിയപ്പോ ഇനി ഇത് സ്വതന്ത്രമായി പറയണമെങ്കിൽ മാറി നിൽക്കുന്ന വേണ്ടി വരും എന്ന് നമ്മൾ ചിന്തിച്ചൊരു സന്ദർഭം ഉണ്ടായിരുന്നു. അതന്ന് പറഞ്ഞതാണ്, അതിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അതൊരു വലിയ പാതകമായിട്ടൊന്നും നമ്മൾ ഇപ്പോഴും കരുതുന്നില്ല, അത് നമ്മൾ ചിന്തിച്ച കാര്യം തന്നെയാണ്. കാരണം മറവൂറിഭാഗം പുറത്തു പോയതിനു ശേഷം സലഫി മൻഹജും സലഫി മൻഹജിലേക്കുള്ള നമ്മുടെ പ്രബോധനവും പിന്നെ പിന്നെ നേർത്തു നേർത്തു വന്നു. പ്രത്യേകിച്ച് കേന്ദ്രമിന്റെ ആളുകൾ ആരും അത് പറയാതെ ഞങ്ങൾ ചെറുപ്പക്കാരായ കുറച്ച് ആളുകൾ മാത്രം സലഫിയത്തിലേക്ക് ക്ലാസ്സുകളിലും മറ്റും ക്ഷണിക്കുക എന്നല്ലാതെ ഇവരാരും പറയാറില്ല. പിന്നെ പിന്നെ ഞങ്ങൾ ഇത് ഉറക്ക പറഞ്ഞ നമ്മളെ വേദികളിൽ പറഞ്ഞപ്പോൾ അതിന് നിയന്ത്രണം. ഇപ്പോൾ 2009 എന്നെ പുറത്താക്കി, എന്നെ മുജാഹിദ് പാലിശേനി. ഞാൻ എപിന്റെ അടുത്ത് പോയപ്പോ എന്താ കാരണം വെച്ചാൽ, നീ എല്ലായിടത്തും ജിന്നും ഷെയ്ത്താനും പറയാണ് എന്നുള്ളു. അപ്പൊ ഞാൻ എപിയോട് പറഞ്ഞു, ഈ ജിന്നും ഷെയ്ത്താനും കൊണ്ട് വർഷങ്ങളായി മടവൂരികൾ നടക്കുന്നു, 6-7 കൊല്ലത്തോളായി. ഇതിനിടക്ക് നിങ്ങൾ ഇന്നത് പറയണം ഇന്നത് പറയണ്ട എന്ന് നിങ്ങൾ എനിക്ക് നിജപ്പെടുത്തി തന്നിട്ടുണ്ടോ? അങ്ങനെ നിങ്ങളെ നിജപ്പെടുത്തി തന്നിട്ട് നിങ്ങൾ പറയണ്ട എന്ന് പറഞ്ഞ് ഞാൻ പറയുകയാണെങ്കിൽ കുറ്റാണ്. അതേസമയത്ത് നിങ്ങൾ ഒരു കൂട്ടർ നമ്മളിങ്ങനെ ആക്രമിക്കുമ്പോൾ നിങ്ങളിന് പ്രത്യേക നിർദ്ദേശം ഒന്നും കിട്ടുന്നില്ല, അപ്പൊ നമ്മൾ പഠിച്ചനുസരിച്ച് നമ്മൾ മറുപടി പറയും. അങ്ങനെ വല്ല അബദ്ധം വന്ന് നിങ്ങൾ തിരുത്തി തന്നോളി, നമ്മൾ തിരുത്താൻ തയ്യാറാണ് എന്ന് ഞാൻ എ പിയോട് പറയണ്ടായി. അപ്പൊ നമ്മുടെ ഖുർആനിന്റെ സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ആളുകളോട് വിഷയങ്ങൾ പറഞ്ഞപ്പോ അതിനൊക്കെ നിയന്ത്രണം വ്യക്തിയോ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല എന്ന് മുറുക്കി മുറുക്കി കൊണ്ടുവന്നപ്പോ നമുക്കുണ്ടായൊരു ചിന്തയാണ്, ഇനി ഇത് പറയണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് മാറിക്കന്നെ വേണ്ടിയിരുന്നു. പലപ്പോഴും രാജി വെച്ച് ഒഴിഞ്ഞു പോരാൻ ശ്രമിച്ചതാണ്. ഹേയ്, രാജി വെക്കരുത്, അങ്ങനെയാണെങ്കിൽ ഒരു പുറത്താക്കട്ടെ എന്ന് പല ആളുകളും പറഞ്ഞു. അങ്ങനെയാണ് കുറച്ച് നീണ്ടുപോയത് എന്നേ അതിനെപ്പറ്റി പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. നമ്മുടെ സംഘടനയിലുണ്ടായ പ്രശ്നങ്ങളെല്ലാം തുടക്കത്തിൽ തന്നെ എല്ലാം അറിയാവുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ. അതുപോലെ തന്നെ താങ്കളുടെ ഇടയിൽ വരുന്ന ഇജ്തിഹാദിയായ ഒരു കാര്യങ്ങളിൽ ഞാൻ ചിന്തിക്കുന്നത് പോലെ തന്നെ ഞാൻ പറയുന്നത് പോലെ തന്നെ മറ്റുള്ളവരും കേൾക്കണം. കേൾക്കാത്തവർക്കെതിരെ വളരെ മോശമായ രീതിയിലുള്ള സംസാരങ്ങൾ പലരുടെ നിന്നും വരുന്നു. താങ്കൾ പറഞ്ഞതിനടുക്ക് 55,000 ദിർഹം വന്നിട്ടാണ് ഹുസൈൻ സലഫിയെ കൊണ്ടുവരുന്നത്.
എന്നെല്ലാം. അത് നിങ്ങൾ ആളെ പേര് പറഞ്ഞില്ലെങ്കിൽ കേൾക്കുന്നവർക്കെല്ലാം വളരെ കറക്റ്റായി മനസ്സിലായി. അതെ, അതേസമയം ഫൈസൽ മുസ്ലിയാർ പറഞ്ഞു ഇതിന്റെ കാര്യങ്ങളൊക്കെ ബസ്സിൽ പോകുമ്പോൾ അങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക, അത് നിങ്ങളെ പേര് പറഞ്ഞിട്ടില്ല. അത് രണ്ടും ഒരുപോലെ കാണാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ലല്ലോ. ഇതാ പറഞ്ഞു, അത് നിങ്ങളെ പേരിലാണ് നിങ്ങൾ സമ്മതിക്കുന്നത്, മറ്റേത് ഹുസൈൻ സലഫിയുടെ പേരിലല്ല പറഞ്ഞതെന്ന് നിങ്ങൾ ന്യായീകരിക്കണം. ഇതിലെന്താണ് അർത്ഥമുള്ളത്? അസ്സലാമു അലൈക്കും. ഫൈസൽ മുസ്ലിയാര് എന്റെ പേര് പറഞ്ഞോ പറഞ്ഞില്ലേ എന്നുള്ളതല്ല അവിടുത്തെ പ്രശ്നം. ആ വിഷയം അദ്ദേഹം അവതരിപ്പിച്ച രീതി, ഒരു ഹവന്റെ ആളുകൾ സംസാരിക്കുന്ന രീതിയിലായിപ്പോയി, അതൊരിക്കലും നമുക്ക് പറ്റിയ രീതിയല്ല എന്ന ഞാൻ. അവർ എന്റെ പേര് പറഞ്ഞോ പറഞ്ഞല്ല അവിടുത്തെ വിഷയം. പിന്നെ ഹുസൈൻ സലഫിന്റെ പ്രശ്നത്തിൽ അദ്ദേഹത്തിന് വരാനുള്ള 50,000 രൂപ പിന്നെ നമ്മളെ പ്രവർത്തകരെടുക്കും എന്ന് ആളുകൾ പറയുന്നൊരു ഭാഷ്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഞാൻ അത് ഉദ്ദേശിച്ചിട്ടേ ഇല്ല. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞില്ലെങ്കിലും ഞാനത് ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ ആളുകൾ അങ്ങനെ വ്യാഖ്യാനിച്ച് അത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ എല്ലാ പാഴ്ചെലവുകളും പ്രബോധന രംഗത്തിൽ ഒഴിവാക്കണം എന്ന് അന്നും ഇന്നും പറഞ്ഞു. ഇത് ഇതിനുമുമ്പ് ഇതിന്റെ ഉള്ളിൽ പറഞ്ഞിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് കോഴിച്ചനയിൽ പരിപാടി നടക്കുമ്പോൾ ലക്ഷങ്ങൾ പിരിച്ചു. അപ്പൊ ഒരു പ്രവർത്തകൻ വന്നിട്ട് നിങ്ങളൊക്കെ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കുന്നില്ലേ, എന്താ ഇതൊക്കെ? അങ്ങനെ പല ആളുകളും പല സന്ദർഭത്തിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒറ്റ ദിവസത്തെ പരിപാടിക്ക് വേണ്ടി ഇത്രയും പണം ചെലവാക്കുന്നത്, ഇതുകൊണ്ട് എത്ര പരിപാടി നടത്താം, ഒരു പരിപാടി തന്നെ 15-20 പരിപാടി നടത്തിക്കൂടെ എന്നൊക്കെ പല ആളുകളും ചോദിച്ചു. അപ്പൊ പല സന്ദർഭങ്ങളിലായി ഇങ്ങനെ പിന്നെ പരിപാടിക്ക് ഒരുങ്ങുന്ന ആളുകളോട് നമ്മൾ പറയാറുണ്ട്, ഇതിന്റെ പേരില് ഒരു 1.5 കൊല്ലം നിങ്ങളവിടെ വേറെ പരിപാടി ഇല്ലാത്ത വണ്ണം നിങ്ങൾ ക്ഷീണിച്ചു പോകും, അതുകൊണ്ട് അത് ഒഴിവാക്കുക നല്ലതെന്ന് ചില ആളുകളൊക്കെ നമ്മൾ ഉപദേശിച്ചിട്ടുണ്ട്. ഇത് ഇന്നോ ഇന്നലെയോ പറയുന്ന ഒരു കാര്യമില്ല. അത് അദ്ദേഹത്തോടുള്ള ഒരു വിഷമോ വെറുപ്പോ അസൂയ ഒന്നുമല്ല. അദ്ദേഹത്തിനെ ആളുകൾ നിർബന്ധിച്ചത് അദ്ദേഹം വരുന്നത്, അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിട്ടില്ല എന്ന് അന്ന് അന്ന് അദ്ദേഹത്തെ ബന്ധവുമായിട്ട് എനിക്കറിയാം. ആളുകൾ നിർബന്ധിക്കുകയാണ്, ഇവിടെയാണെങ്കിൽ കമ്മിറ്റിക്കാർക്കും പരാതി ഉണ്ട് ഞാൻ ഇടക്കിടക്ക് പോകുന്നതിൽ എന്ന് അദ്ദേഹം പറയാറുണ്ട്. പക്ഷെ അദ്ദേഹത്തെയും എന്നെയും പണക്കണം എന്നുള്ള ചില ആളുകൾ അതിനെ ദുരുപയോഗം ചെയ്തത് മാത്രമേ ഉള്ളൂ. ഞാൻ അത് ഉദ്ദേശിച്ചിട്ടില്ല. ശ്രാവലേ കേൾക്കാമോ? സക്കരിയ സലാഹിനോടാണ് ചോദിക്കുന്നത്. കെ എൻ എമ്മിൽ ഉണ്ടായിരുന്നപ്പോ കെ എൻ എമ്മിന്റെ അകത്ത് നിന്ന് പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് അദ്ദേഹം തിരുത്തി പറയുകയുണ്ടായി. പിന്നീട് ജിന്നുവാദം രൂപീകരിച്ചപ്പോൾ അവിടെ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും തിരുത്തി. ഇനി ഇപ്പോൾ വേറൊരു സംഘടന രൂപീകരിക്കാൻ പോകുന്നു. ഇനി പറയുന്ന കാര്യങ്ങൾ തിരുത്തേണ്ടി വരുമോ? സൂക്ഷ്മതയ്ക്ക് നല്ലത് ഇത്തരം കാര്യങ്ങൾ പഠിച്ച് ഇതിന് ശേഷം ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതല്ലേ ഏറ്റവും നന്നാവുക? എന്നാൽ ഈ ഭിന്നിപ്പും പിളർപ്പും എല്ലാം നമുക്ക് ഒഴിവാക്കാമല്ലോ. പിന്നീട് ഇത്തരം കാര്യങ്ങൾ ഇരുത്തമെന്ന പണ്ഡിതന്മാരിൽ നിന്ന് കേട്ട് പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ഇതിന് ശേഷം സമൂഹത്തിലേക്ക് ഇറങ്ങി പറയുന്നത് അല്ലേ കൂടുതൽ ഉചിതമാവുക? സക്കരിയ സലാഹി എന്ത് പറയുന്നു ഈ കാര്യത്തെ സംബന്ധിച്ച്? അസ്സലാമു അലൈക്കും. നമ്മുടെ സുഹൃത്ത് ഒരു പുതിയ മൻഹജാണ് ഇപ്പൊ പറഞ്ഞു തരുന്നത്. എല്ലാം പഠിച്ചിട്ട് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഒരിക്കൽ പറഞ്ഞ് തെറ്റാണെന്ന് മനസ്സിലായാലും പിന്നെ തിരുത്താൻ പറ്റൂല. അങ്ങനെ തിരുത്തേണ്ടി വരികയാണെങ്കിൽ പിന്നെ പറയാതൊക്കെ നല്ലത്. ഇതൊക്കെ യഥാർത്ഥത്തില് നമുക്ക് ആർക്കും പിന്നെ പറഞ്ഞത് മാറ്റി പറയണം തിരുത്തി പറയണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടല്ല. സത്യം ബോധ്യപ്പെട്ടിട്ടും അത് തിരുത്തി പറഞ്ഞില്ലെങ്കിൽ പടച്ചവന്റെ അടുത്ത് കുടുങ്ങിപ്പോകും എന്ന നിലക്കാണ് നമ്മൾ തിരുത്തി പറയുന്നത്. ഇപ്പൊ കെ എൻ എമ്മിലുള്ള സമയത്ത് പറഞ്ഞ് തിരുത്തി എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല എന്താ ഉദ്ദേശം. ഒരു പക്ഷേ മടവൂരിലുള്ള ക്ലിപ്പായിരിക്കും ഉദ്ദേശം. ജിന്നുബാദല്ല തീർബാദല്ല എന്നൊക്കെ സലാം സുല്ലമിയുടെ ശിഷ്യത്വം സ്വീകരിച്ച കാലത്ത് പറഞ്ഞതായിരിക്കാം ഉദ്ദേശം. അത് ഞാൻ തന്നെ തിരുത്തിയതാണ്, ആരും എനിക്ക് തിരുത്താൻ പറഞ്ഞതല്ല. ഞാൻ പഠിച്ചപ്പോൾ മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ്. പിന്നീട് നമ്മൾ സലഫിയത്ത് തിരിച്ചറിഞ്ഞ് സലഫി ഉലമാക്കൾ പറയുന്നതനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. പിന്നെ അതിന്റെ ശേഷം പ്രത്യേകിച്ച് യാതൊരു തിരുത്തലുകളും ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്താണ് അത് ഉദ്ദേശിച്ചു എന്നറിഞ്ഞുകൂടാ. ജന്നിവാദവുമായി വന്നപ്പോൾ ഒരു തിരുത്തും യഥാർത്ഥത്തിൽ പറഞ്ഞിട്ടില്ല. അവിടെ
സലഫി ഉലമാക്കൾ പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മൾ പറഞ്ഞതിനെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ നമ്മളതിന് വിശദീകരണം നൽകിയിട്ടുണ്ട്. ഇപ്പൊ ഈ വിഷയത്തിൽ പറഞ്ഞതും സലഫി ഉലമാക്കൾ പറഞ്ഞതുപോലെ പറഞ്ഞിട്ടുള്ളത് എന്റെ വകയായിട്ട് പറഞ്ഞതല്ല, സംഘടനയ്ക്ക് ശുറൂത്തുണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ല, സംഘടനയിലുള്ള പിന്നെ സംഘടന അനുവദനീയമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത് വ്യക്തികൾക്ക് മാത്രമല്ല, സംഘടനകൾക്കും പലപ്പോഴും ഇങ്ങനെ തിരുത്തുകൾ ഉണ്ടായി. നമ്മുടെ KNM തന്നെ ഇപ്പൊ സംഗീതത്തിന്റെ കാര്യം, പണ്ട് നമ്മൾ തൗഹീദ് ഗാനങ്ങളൊക്കെ സംഗീതത്തോടെ ഇറക്കിയിരുന്നു, ഇപ്പൊ KNM അത് അനുവദിക്കില്ല. കാരണം എന്താ, നമ്മളെ ഹദീസ് മനസ്സിലായി, ഗൾഫ് പണ്ഡിതന്മാർ ഇവിടെ വരികയും നമ്മൾ അവരുമായിട്ട് കൂടുതൽ ബന്ധം ഉണ്ടാവുകയും ചെയ്തപ്പോൾ നമ്മൾക്ക് തെറ്റ് മനസ്സിലായി, നമ്മളത് തിരുത്തിയിട്ടുണ്ട്. അത് ഒരിക്കലും തന്നെ അങ്ങനെ പാടില്ല എന്ന് പറയരുത്. ഇപ്പൊ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് കൗലും ജദീദും കൗലും ഖദീമും ഉണ്ടായത് അദ്ദേഹം ആദ്യം കുറെ കാര്യങ്ങൾ പഠിച്ചു, അഭിപ്രായം പറഞ്ഞു, പിന്നെ കൂടുതൽ പഠിച്ചപ്പോൾ പഴയ പല അഭിപ്രായങ്ങളും തെറ്റാണെന്ന് മനസ്സിലായി. അപ്പൊ അദ്ദേഹം തിരുത്തി, ജനങ്ങൾ എന്ത് വിചാരിക്കും, നിങ്ങൾക്ക് എന്താ ഒരു ഉറപ്പില്ലേ, ഒക്കെ പഠിച്ചിട്ട് പറഞ്ഞാൽ പോരെ എന്നൊക്കെ ജനങ്ങൾ ചോദിക്കൂലേ എന്ന് ഇമാം ഷാഫി ചിന്തിച്ചിട്ടില്ല. അപ്പൊ അദ്ദേഹത്തെ പോലെ വലിയ വലിയ ആളുകൾക്ക് അങ്ങനെ സംഭവിക്കാമെങ്കിൽ ഈ ചെറിയവരായ നമുക്കും അങ്ങനെ ചിലപ്പോൾ കരുതങ്ങളൊക്കെ സംഭവിക്കാം, ആർക്കും സംഭവിക്കാം. എല്ലാം പഠിച്ച് തികഞ്ഞതിന് ശേഷം പറയാൻ പാടുന്ന പറഞ്ഞാൽ ഒരിക്കലും സാധ്യമല്ല. ഷെയ്ഖ് നാസറുദ്ദീൻ അൽബാനിയോട് പിന്നെ സ്വത്തോഹരിയൊക്കെ വിഷയം ചോദിച്ചാൽ അദ്ദേഹം പറയും എനിക്കത് അറിയില്ല, നിങ്ങൾ വരാൻ ചോദിച്ചു. അപ്പൊ അദ്ദേഹത്തിന് അതറിയില്ല, അപ്പൊ അദ്ദേഹത്തിന് എല്ലാം അറിയാത്തോണ്ട് അദ്ദേഹത്തിന് ഇനി കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്നുണ്ടോ? ചില വിഷയങ്ങൾ ചോദിക്കുമ്പോൾ അറിയില്ല എന്ന് പറയാം, ചില വിഷയങ്ങൾ അറിഞ്ഞത് പറയാം, തെറ്റാണെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്താൽ അത് തിരുത്താം. അതെല്ലാം മുൻകാല പണ്ഡിതന്മാർക്ക് അതിലൊക്കെ സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇനിയും നമ്മൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ശ്രമിക്കും, പണ്ഡിതന്മാർ പറഞ്ഞതിൽ ഒതുങ്ങി നിൽക്കാൻ ശ്രമിക്കും എന്നാണ് സുഹൃത്തിനോട് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ള. സഹോദരന്മാർ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ എന്റെ ശബ്ദം? അതെ, ഓക്കെ. അൽഹംദുലില്ലാഹ്, ഉസ്താദ് സംസാരിച്ചതൊക്കെ ശ്രദ്ധാപൂർവം കേട്ടു. എനിക്ക് പ്രധാനമായും ചോദിക്കാനുള്ളത് ഒരു ഒരുത്ത കാര്യം മാത്രമാണ് ഉണർത്താനുള്ളത്. നമുക്ക് ഈ നിർമ്മാണാത്മകമായ കാര്യമാണ് വേണ്ടത്. യഥാർത്ഥത്തിൽ പൊതുവെ സമൂഹം തേടുന്നത് എന്താണെന്ന് ചോദിച്ചാല് ഐക്യത്തോടുകൂടി കഴിയുന്ന മദീന നിവാസികൾക്കിടയിൽ പോലും ഉസ്വാസ് ഉണ്ടായി എന്ന് പറയുമ്പോൾ വളരെ സങ്കടകരമായ സംഗതിയാണ്. എവിടെയാണ് സത്യം, എവിടെയാണ് അസത്യം എന്നൊന്നും കൂടുതൽ അന്വേഷണം നടത്താതെ തന്നെ മുഖാമുഖം. നിങ്ങൾ പലപ്പോഴും ഈ വർത്തമാനങ്ങളിലൊക്കെ വ്യക്തിപരമായ പലരെ ഇങ്ങനെ പേരെടുത്തുകൊണ്ട് ഫൈസൽ മുസ്ലിയാരായിരുന്നാലും മറ്റുമൊക്കെ നിങ്ങൾ വല്ലാതെ ഉപദ്രവിക്കുന്നു, പല ആരോപണങ്ങൾ നടത്തുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ പലപ്പോഴും യൂട്യൂബിലും മറ്റുമൊക്കെ പോയി ഇവരുടെ വർത്തമാനങ്ങൾ ഒരുപാട് കേൾക്കാറുണ്ട്. മലയാളം ഇസ്ലാമിക് ക്ലാസ് റൂമിലൊക്കെ പലപ്പോഴും ഇരിക്കാറുണ്ട്. അല്ല, മദീന നിവാസികൾ എന്ന് പറയുമ്പോൾ മദീനയിലെ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്കിടയിലും മറ്റുമൊക്കെ. അപ്പൊ ഞാൻ ചോദിക്കുന്നത് പറഞ്ഞാല് ഇത്രയും കാലം നമ്മൾ കേട്ട വർത്തമാനങ്ങളിലൊന്നും നിങ്ങളെ കവർ ചെയ്യാൻ വേണ്ടി നിങ്ങളെ വളരെ ഉയർത്തിക്കൊണ്ട് പലപ്പോഴും നമ്മൾ ഫൈസൽ മുസ്ലിയാർ പറയുന്നത് കേട്ടിരിക്കുന്നത് ഇപ്പൊ ഞാൻ വന്നിട്ടാണ് ഇതെങ്കിൽ സക്കരിയ സറായി വന്നാൽ നിങ്ങളുടെ അവസ്ഥ എന്താണ് എന്ന് പലപ്പോഴും മുഖാമുഖങ്ങളിലും വാദപ്രതിവാദങ്ങളിലും ഒക്കെ ഒരു സത്യം പറഞ്ഞോളാം. നിങ്ങൾ ഡോട്ടിട്ട് കളയരുത്. ഈ വാദപ്രതിവാദങ്ങളിലും മറ്റുമൊക്കെ നിങ്ങളുടെ കയ്യിൽ എന്ന് പറഞ്ഞാൽ പലപ്പോഴും പൊട്ടന്മാരെ കൂട്ടന്മാരെ എന്ന് വിളിക്കുമ്പോൾ ആ ശൈലിയിൽ നിന്നെല്ലാം തികച്ചും വിഭിന്നമായി വളരെ ഒരു സൈലന്റ് കില്ലറുടെ റോളിലാണ് പലപ്പോഴും വളരെ വിജയകരമായി ഫൈസൽ മുസ്ലിയാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വിധത്തിൽ ഒരു അസൂയ അല്ലേ നിങ്ങൾക്കുണ്ടായത് എന്ന് ഞങ്ങളെ പോലുള്ളത് നിഷ്പക്ഷമായി സംസാരിക്കുന്നുണ്ട്. അല്ല, ഞാൻ അങ്ങനെ സംസാരിക്കുന്നത് നിങ്ങൾ വല്ലാതെ ഇതായി പോലും തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്ക് അള്ളാഹു തആല ഒരുപാട് അറിവ് തന്നിട്ടുണ്ട്. നമ്മളൊക്കെ തീർച്ചയായും നിങ്ങളുടെ പ്രസംഗങ്ങളൊക്കെ സാഗൂതം ശ്രദ്ധിക്കാറുമുണ്ട്. അപ്പൊ അതെ, ചോദ്യം തന്നെയാണ് ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു നസീഹത്തെന്ന നിലയിൽ ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ടൊരു ഫിത്തിന ഉണ്ടാകരുത് സമൂഹത്തിന്. നമ്മളെ കൊണ്ട് ഉണ്ടാകേണ്ടതെന്ന് പറഞ്ഞാൽ ദീനിന് എന്തെങ്കിലും ദഅവത്തിന്റെ കാര്യങ്ങളിൽ, അതെ ചുരുക്കി തന്നെയാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ദഅവത്തിന്റെ മേഖലകളിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? നിർമ്മാണ ഒരു നല്ലതുപോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളെ കവർ ചെയ്യാൻ വേണ്ടി എത്രയോ ആളുകൾ നിങ്ങളോടൊപ്പം കൂടി ഇപ്പൊ ഈ വിഷയങ്ങളിലൊക്കെ അന്തർമ പറയുന്നത് അത് പൂർണ്ണമായിട്ടും അങ്ങ് വിഴുങ്ങാൻ തയ്യാറായി ഇവിടെ പലർക്കും ഒരു പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. മറിച്ച് നിങ്ങളെ തീർച്ചയായിട്ടും നിങ്ങൾ പറയുന്ന സത്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളോടൊപ്പം നിന്ന ആളുകളെ വഴിയാധാരമാക്കുന്ന രൂപത്തിൽ ഈ രൂപത്തിൽ ഇറങ്ങിത്തിരിക്കുന്നത് ശരിയാണോ എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. നിങ്ങളെ ആരും ഇവിടെ വ്യക്തിഹത്യ ചെയ്തിട്ടില്ല. കാരണം യൂട്യൂബിൽ മുഴുവൻ നമ്മൾ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും ഒരിക്കലും ഇല്ല. നിങ്ങൾ വെറുതെ എന്തെങ്കിലും ആരോപിക്കരുത് എന്നാണ് ഉപദേശിക്കാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. സഹോദരന്മാരെ ഒരു മിനിറ്റ്, ബഹുമാനപ്പെട്ട സക്കരിയ സറായിന്റെ ശ്രദ്ധയപ്പെടുത്താൻ ഒരു കാര്യം കൂടി ഉദ്ദേശിക്കുകയാണ്. സറായി ഇപ്പൊ പറഞ്ഞു, ഞാൻ ഈ ബയലക്സ് ആകാം
ശക്കും. നമ്മുടെ സുഹൃത്ത് തുടങ്ങിയപ്പോ ഞാൻ വിചാരിച്ച് മൂപ്പര് നല്ല നസീഹത്താവും. ഇപ്പൊ ഫൈസൽ മുസ്ലിയരോട് അസൂയല്ലേ എന്നാണ് മൂപ്പര് ചോദിച്ചുകൊണ്ടത്. ഞാൻ എത്രയോ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിനെ സാക്ഷി നിർത്തി ഞാന് പല മുഖാമുഖങ്ങൾ കേൾക്കുമ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അദ്ദേഹത്തിന്റെ കഴിവ് എനിക്കില്ല. അദ്ദേഹം നിങ്ങൾ പറഞ്ഞതുപോലെ നല്ല ശൈലിയിൽ മറുപടി കൊടുക്കാൻ കഴിയുന്ന ആളാണ്. അദ്ദേഹത്തിന് പല മറുപടിയും കേൾക്കുമ്പോൾ മാഷാള്ള എന്ന് പറയുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളാണ്. പത്തപ്പിരിയം സംവാദം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ദീർഘായുസ്സിന് വേണ്ടി പ്രാർത്ഥിച്ച ആളാണ് ഞാൻ, മനസ്സിലായില്ലേ? അപ്പൊ ഇത് ചില ആളുകൾ ഇപ്പൊ ഉണ്ടാക്കുന്ന ഒരു ഫിത്തനെയാണ്, എന്നെയും അദ്ദേഹത്തെയും കൂടി പണക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് അദ്ദേഹത്തോട് യാതൊരു അസൂയല്ല. എനിക്ക് അദ്ദേഹം വളർന്നു വരുന്നതിലും അദ്ദേഹത്തെ പോലെ പലരും വളർന്നു വന്നാൽ നമുക്ക് ആ രംഗം മാറ്റി നമുക്ക് വേറൊരുപാട് രംഗങ്ങളിലേക്ക് മാറി പഠിക്കാനും വായിക്കാനും ഇരിക്കാലോ എന്ന് ചിന്തിക്കുന്ന ആളാണ്. ആ രംഗം ഏറ്റെടുക്കാൻ ഒരാളെ കിട്ടിയല്ലോ അൽഹംദുലില്ലാ എന്ന് സമാധാനിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ നമ്മളെ കൊണ്ട് ഫിത്തന ഉണ്ടായില്ലേ, നിങ്ങളെ കുറിച്ച് ആരും യൂട്യൂബിലും മറ്റൊന്നും പറയില്ല. നിങ്ങൾ യൂട്യൂബ് മാത്രമേ പരതുള്ളൂ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാകാത്തത്. നിങ്ങളിവിടെ മനസ്സിലാക്കണം, എത്രയോ മാസങ്ങൾ ഇവർ പല യോഗങ്ങളിലും വെച്ച് പറഞ്ഞു പറഞ്ഞ് താഴെ തലങ്ങളിൽ എത്തി ഞാൻ മിണ്ടാതിരുന്നിട്ട് അവസാനം പ്രമുഖരായ പ്രവർത്തകന്മാർ ചോദിക്കാൻ തുടങ്ങി. നിങ്ങളെ കുറിച്ച് പല യോഗങ്ങളിലും ഞങ്ങളിത് കേൾക്കുന്നു. ഒന്നുകിൽ നിങ്ങൾ ഈ പറയുന്നത് ഉണ്ടെന്ന് പറയാ, അല്ലെങ്കിൽ ഇല്ലാന്ന് പറയാ, ഒന്നുകിൽ നിഷേധിക്ക, നീ ഞങ്ങൾ വിശ്വസിക്കണോ ഈ പറയണതൊക്കെ എന്ന് ചോദിച്ചിട്ട് അവസാനം December 18 മാത്രമാണ് ഞാൻ പ്രതികരിച്ചിട്ടുള്ളത്. September 13 മുതൽ കവർ കൂടിയ യോഗങ്ങളുടെ വിവരങ്ങൾ എന്റെ കയ്യിലുണ്ട്. അതിൽ ഓരോ യോഗത്തിൽ വെച്ചും ആദ്യമൊക്കെ പേരെടുക്കത്ത് പറയാതെ പറഞ്ഞു. ഞാൻ കത്ത് കൊടുത്ത ശേഷം പേരെടുത്ത് തന്നെ പറഞ്ഞിട്ട് എന്നെ കുറിച്ച് താഴെ തലത്തിൽ ഒരുപാട് കുപ്രചനങ്ങൾ നടത്തി. നിങ്ങൾ സംഘടനയുടെ ഔദ്യോഗികമായി ബന്ധപ്പെട്ട ആളല്ലാത്തതുകൊണ്ട് ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അവരാണ് യഥാർത്ഥത്തിൽ വളരെ വ്യാപകമായി ഉള്ളിലൂടെ പ്രചരണം നടത്തിയത്. പക്ഷെ നമുക്ക് അങ്ങനെ സംഘടനാ ചാനൽ കയ്യിലില്ലാത്തതുകൊണ്ട് നമുക്ക് പരസ്യമായി പറയേണ്ടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഫിത്തന ഉണ്ടാക്കിയതല്ല, ഞാന് ആരോടുമുള്ള അസൂയ കൊണ്ട് പറഞ്ഞതുമല്ല. നിവൃത്തിയില്ലാത്തത് കൊണ്ട് മാസങ്ങൾക്ക് ശേഷം ഒരു പ്രതിരോധത്തിന് വേണ്ടി ഇത് പറയേണ്ടി വന്നതാണ്. അതല്ലാതെ സ്ഥലത്ത് വെച്ച് ഐക്യത്തോടെ ഞങ്ങൾ സമ്മേളനം നടത്തി ഞങ്ങളെ രണ്ടാക്കി പിരിച്ചിട്ടാണ് ഉദ്ദേശിപ്പിച്ചെല്ലാം പോകുന്നത്. അങ്ങനെ ആ വേദനയ്ക്ക് അത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പെരിന്തൽമണ്ണയിൽ ഞാൻ അല്പം പ്രതികരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ല, ഞാനായിട്ട് ആദ്യം തുടങ്ങിയതല്ല, ഞാനൊന്നും പറയാൻ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ September, October, November, December 15 മൂന്നര മാസത്തോളം അവര് പറഞ്ഞു. പിന്നെ MICR നിങ്ങൾ ഇപ്പൊ എത്രയായി കേൾക്കുന്നു? നിങ്ങൾ MICR കേൾക്കലില്ലേ? ആ ഉമർ ഫൈസ് ഒക്കെ പറഞ്ഞ വർത്തമാനങ്ങൾ എന്താ? ഉമർ ഫൈസ് എന്താ പറഞ്ഞത്? സക്കരിയ സലാഹിന്റെ വീടിന്റെ സ്ക്വയർ ഫീറ്റ് എത്രയാണ്? അയാളെ ലൈബ്രറിന്റെ സ്ക്വയർ ഫീറ്റ് എത്രയാണ്? റസൂലുള്ളാന്റെ ഭാര്യ കടന്നാൽ കാലിന് നീക്കിച്ചാലേ സുജൂദിയ സ്ഥലം ഉണ്ടാവൂ എന്നുള്ളൂ എന്നാ അയാളെ വീടോ? അതിലൊന്നും മനഹജ് വേണ്ടേ? അയാൾ സെൽഫിയത്ത് വേണ്ടേ? ഇയാൾ ജഞ്ചാൻ ഓദിക്കണോ? ഇയാൾക്ക് ഇമ്മാത്തറയിന്റെ അസിൽ അറിയോ? ഇയാൾ 10 ഹദീസെങ്കിലും സെൻസ് ചെയ്യുന്ന പഠിച്ചിട്ടുണ്ടോ? ഇതൊക്കെ പച്ചക്ക് വിളിച്ചു പറഞ്ഞല്ല ഉമർ ഫൈസി. അതിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് സേർ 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 വിളിച്ച് എന്നോട് ഒരുപാട് സംസാരിച്ചതാ, നിങ്ങൾ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, നിങ്ങൾ ദായിമാർ ക്ലാസ് കൊടുക്കണം, അതാക്കണം ഇതാക്കണം, നിങ്ങൾ തന്നെയാണ് ഇപ്പോഴും സുന്നികളെ പൊടിച്ചൊക്കെ നിന്നെ കുറെ പൊടിച്ചുമ്പോ കയറ്റം നോക്കിയാളാ. ഞാൻ സംഗതികൾ കാര്യമായിട്ട് അദ്ദേഹത്തോട് പറഞ്ഞപ്പോ അദ്ദേഹത്തിന് ഞാൻ വഴങ്ങുന്നില്ലാണ്ട് എന്നെ കുറിച്ച് ചീത്ത വരാം. ഇതുപോലെ ഞാൻ ഇപ്പൊ സെലഫിയാന്ന് ഉറപ്പിക്കണമെങ്കിൽ ഞാൻ മരിക്കണം. മരിക്കുമ്പോ എന്റെ പടയങ്കിയും മറ്റോ വല്ല നായരത്തും പണയത്തിലാകണം. കാരണം റസൂല് മരിക്കുമ്പോ പടയങ്കി ജൂതന്റെ വീട്ട് പണയത്തിലായിരുന്നല്ലോ. നല്ലപ്പോ ഞാൻ സെലഫിയാന്ന് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. എന്താണ് ഈ പറയണത്? അപ്പൊ ആ രൂപത്തിൽ എന്നെ കുറിച്ച് ഈ MICRലെ ആളുകൾ എന്തെല്ലാം പറഞ്ഞു വരുത്തിയിട്ടുണ്ട്. ആ തോട്ടശ്ശേരിയർ ഒരിക്കൽ എന്തെല്ലാം പറഞ്ഞു വരുത്തിയിട്ടുണ്ട്, കൂളാമ്പാറി കൊണ്ടുവന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ മെസ്സേജ് അയച്ചിട്ട്, ഇങ്ങനെ പലതും. അപ്പൊ അതൊന്നും ഞാനിപ്പോ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ അവര് പറയുന്നത് അവരെന്നെ വഹിച്ചോട്ടെ എന്ന് മാത്രമേ ഞാൻ. ഞാൻ ജനമാക്കൾ പറയുന്ന കാര്യങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് നമ്മൾ അബ്ദുറഹ്മാൻ സലഫിനോട് കുറെ കാലം യുദ്ധം ചെയ്ത്. അപ്പൊ അങ്ങനെ എന്ത് പറഞ്ഞു? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ഇതുപോലെയുള്ള പല കുപ്രചരണങ്ങളും ആളുകൾ നടത്തുന്നുണ്ട്, അതൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. ഞാൻ സലഫിയത്ത് ബന്ധപ്പെട്ട ഇത്ര സ്ഥലത്ത് വരെ പറഞ്ഞു.
അബൂസാൻ എത്ര സ്ഥലത്ത് പറഞ്ഞു, അബൂബക്കർ സൽഫി എത്ര സ്ഥലത്ത് പറഞ്ഞു എന്നത് തെളിയിക്കാൻ അവർക്ക് സാധിച്ചു. ഞാൻ ഇപ്പോഴും പറയുന്നു, വ്യക്തമായി അവരെഴുതി പ്രസിദ്ധീകരിക്കട്ടെ, ഇന്ന ആയത്താണ് ഞാൻ ദുർവ്യാഖ്യാനം ചെയ്തത്, ഇന്നതാണ് ദുർവ്യാഖ്യാനം, അതിന്റെ യഥാർത്ഥ വ്യാഖ്യാനം തഫ്സീർ ഉദ്ധരിച്ച് അവർ പറയട്ടെ, തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ തിരുത്താൻ തയ്യാറാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ വിഷയങ്ങളിൽ ഇനിയും ഹഫാഗ് തീർക്കണോ? നമുക്ക് സലഫി ഉലമാക്കളെടുത്തിരിക്കാം. ഇൻഷാല്ലാ ഞാൻ വരുന്നുണ്ട് സൗദിയിലേക്ക്, രണ്ടാഴ്ച കൊണ്ട് എത്തും, അവിടെ വെച്ചിട്ട് സലഫി ഉലമാക്കളെടുത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. അതാണ് എനിക്ക് അതിനെ പറ്റി പറയാനുള്ളത്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. കേൾക്കുന്നുണ്ടോ? ഹലോ, കേൾക്കുന്നുണ്ടോ? ഹലോ, കേൾക്കുന്നുണ്ടോ? എനിക്കൊരു ചോദ്യമുണ്ട്, ഞാൻ ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ട്. അതായത് ഞാൻ സാബു ഫറൂഖ് ചുങ്കത്താണ്, റിയാദിലാണ് ഇപ്പോ. സെക്രട്ടറിയും വളരെ നേരിട്ട് അറിയാം, അദ്ദേഹത്തിന് തന്നെ അറിയാം. എനിക്ക് ആദ്യം പിന്നെ എന്റെ ചോദ്യം ആദ്യം പറഞ്ഞാല്, ഇതിപ്പോ ഞാൻ ആരെ കൂട്ടി നിൽക്കില്ല, സെക്രട്ടറിയെ അവര് പറയുന്നത് ശരിയായിട്ട്, കാരണം അത് ഇസ്ബിയത്ത് ആണല്ലോ. സെക്രട്ടറി എന്റെ കൂടെ ഇസ്ബിയത്താണ്, എതിർ പാർട്ടി നിന്ന് ഇസ്ബിയത്താണ്. നന്മ ഉള്ളത് എടുക്കും രണ്ടു കൂട്ടി എടുത്തു, തിന്മ എല്ലായിടത്തും ഒഴിവാക്കും. മറ്റേ കോക്കസിന്റെ മടവീരിസും പിന്നെ പറയാനില്ല, അവര് ബേസിക്കലായി പുറത്താണ്. അപ്പൊ ചോദ്യം എന്റെ എന്റെ നിലപാട് ശരിയാണെന്നാണ് ചോദ്യം. പിന്നെ മറ്റൊരു ക്ലാരിഫിക്കേഷൻ, നേരത്തെ നിലമേൽ ചോദിച്ച് ചോദിച്ചൊരു ക്ലാരിഫിക്കേഷനാണ്. കുറെ വർഷം ആയിട്ട് വളരെ അടുത്തറിഞ്ഞാണ് സെഗ്രേസലൈനെ. ആ അസൂയ എന്ന് പറഞ്ഞ പരമബദ്ധമാണ്. ഞാൻ ഫുൾ ടൈം എം എസ് ആറിൽ നിൽക്കുന്ന ആളാണ്. സെഗ്രേസലൈ കാരണം അസൂയെ, കാരണം എനിക്ക് അടുത്തറിഞ്ഞ ആളാണ്. കാരണം ഞങ്ങൾ പല പ്രോഗ്രാമുകൾക്കും സെഗ്രേസലൈനെ ക്ഷണിക്കുമ്പോൾ സെഗ്രേസലൈ പറയാറ്, എനിക്ക് പ്രോഗ്രാമിൽ വരാൻ പറ്റൂല, ഞാൻ കിതാബ് വായിക്കാണ്ട് മറ്റു വായിക്കാൻ നിങ്ങൾ എന്നെ ഇതിക്ക് പിടിച്ചു വലിക്കല്ലേ. അപ്പൊ അങ്ങനത്തെ ഒരാൾക്ക് അസൂയ ഉണ്ടാവില്ല. അസൂയ എന്ന് പറഞ്ഞാൽ വളരെ വമ്പം വിഡിത്തണം നിലമേല്. കാരണം ഞാൻ ഫുൾ ടൈം എം എസ് ആറിൽ ഇരിക്കുന്നതാണ്. അത്രയും വിഡിത്തരങ്ങൾ ആവർത്തിക്കരുത്, ചോദ്യങ്ങൾ ചോദിക്കുക. സെഗ്രേസലൈന്റെ ചോദ്യം എന്റെ നിലപാട് ശരിയല്ലെന്നാണ്. പിന്നെ ഇതുമൂലുണ്ടായ ഈ ഭിത്തന, അതായത് സെഗ്രേസലൈക്ക് രണ്ടു കൂട്ടർക്ക് ഒരുപോലെ പങ്കുണ്ടായി, ഞങ്ങൾക്ക് നിങ്ങൾ രണ്ടു കൂട്ടരോടും വളരെ രോഷമുണ്ട്. അസ്സലാമു അലൈക്കും. സാബു അസ്സലാമു അലൈക്കും. ഏതായിരുന്നാലും ഇപ്പോഴെങ്കിലും ഒന്ന് ഇതിലൂടെയെങ്കിലും ഒന്ന് ഒച്ച കേട്ടല്ലോ. ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് സാബു വിളിക്ക് ഒന്നും ചെയ്തിട്ടില്ല. എന്റെ കൂടെ നിൽക്കുക എന്നുള്ള പ്രശ്നത്തിലില്ല. ആദർശം മനസ്സിലാക്കിയിട്ട് ഖുർആനും സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യം സത്യമാണെങ്കിൽ അതിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. പ്രമാണങ്ങൾ നോക്കാതെ പക്ഷം പിടിക്കുക, സംഘടനയ്ക്ക് വേണ്ടി കക്ഷിക്ക് വേണ്ടി സംസാരിക്കുക, കക്ഷിയുടെ പേരിൽ വലാവും പറാവും പ്രഖ്യാപിക്കുക, അതൊക്കെയാണ് ഇസ്ബിയത്ത്. അതല്ലാതെ ഹക്കിന്റെ പേരിൽ ഹക്കിന്റെ ആളുകൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ അത് ഹക്കിന്റെ ഹിസ്ബാണ്, അത് ഇസ്ബിയത്തല്ല. സത്യത്തോട് നമുക്ക് ഇസ്ബിയത്ത് വേണം, സത്യത്തോടും സത്യത്തിന്റെ കക്ഷിയോടും നമുക്ക് ഹസബിയത്ത് പക്ഷപാതിത്വം വേണം. അതല്ലാത്ത ഹക്കിന്റെ അപ്പുറത്തുള്ള പക്ഷപാതിത്താണ് വെറുക്കപ്പെട്ടത്, അത് പാടില്ലാത്തതാണ്. അതുകൊണ്ട് ഷാബു വിഷയങ്ങൾ പഠിച്ചിട്ട് ഞാൻ പറഞ്ഞാൽ എന്താണ് തെറ്റായി എന്നോട് പറയാം, ഓല്ലെ തെറ്റ് ഓലോടും പറഞ്ഞേക്ക്. നിനക്ക് ഖുർആനും സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്ന ഇന്ന് തെറ്റാണ് എന്ന് ബോധ്യമുണ്ടെങ്കിൽ അത് പറഞ്ഞു തന്നാൽ നമുക്ക് പരിശോധിക്കാം, പണ്ഡിതന്മാരോട് ചോദിച്ചിട്ട് തിരുത്താവുന്നതാണ്. അതാണ് എനിക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും. കെ എൻ എമ്മിലുള്ളവര് കോക്കസുകാരാണെന്ന് പറഞ്ഞപ്പോ, അതല്ലെങ്കിൽ താങ്കൾ ഒപ്പിട്ട ഒരു കാര്യം, ഒരു വലിയ ഫേമസ് ആയ ഒരു ഒപ്പായിരുന്നു അത്. ആ ഒപ്പിടിച്ച ആളുകള് സൗദി അറേബ്യയിലെ ദീനിന്റെ ബാലപാഠങ്ങൾ പോലും അറിയാത്ത ആളുകളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ താങ്കൾ നിഷേധിക്കില്ല, തെളിവുകളുണ്ട് ഒരുപാട്. എന്റെ ചോദ്യം, കെ എൻ എമ്മിലുള്ള ആളുകള് കോക്കസുകാരാണെന്ന് പറഞ്ഞ് ഇപ്പോൾ താങ്കൾക്ക് ഐക്യം പ്രഖ്യാപിച്ച ആളുകൾ, ഇപ്പൊ താങ്കൾ അവരെ കൂട്ടത്തിൽ നിന്ന സമയത്ത് ഇപ്പൊ താങ്കൾ പറഞ്ഞു അവര് അതിന്റെ ഉള്ളിൽ ഒരു കോക്കസ് ഉണ്ടായത് കാരണം അതിൽ പ്രവർത്തിക്കാൻ പറ്റുന്നില്ലാണ്, ഇപ്പോഴും അവ്യക്തമാണ്. അതായത് അവിടെയും കോക്കസ് ഇവിടെയും കോക്കസ്, താങ്കൾ ചെല്ലുന്നിടത്ത് എല്ലായിടത്തും കോക്കസ് ആണ് എന്നുള്ളതാണ് താങ്കൾ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് താങ്കൾ ദയവ് ചെയ്ത് ഇനിയും ഈ എന്തു പറയാ, ജനങ്ങളുടെ ഇടയിൽ ഒരുപാട് ആരാണിത് ചെയ്തത്, ആരാണ് അത് ചെയ്തത്, അതായത് കോഴിക്കോട് ഹോട്ടലിൽ പുതിയൊരു മനഹജ് എഴുതി തയ്യാറാക്കാനിരുന്നു, വീണ്ടും അത് മുക്കി. അപ്പോ ഇതുവരെ ഉള്ള മനഹജ് പോരാത്തത് കൊണ്ടാണോ ഒരു മനഹജ് ഉണ്ടാക്കിയത്? അതല്ല, മറ്റുള്ളവർ പറഞ്ഞ പോലെ തന്നെ ഇനിയും ഇത് കോക്കസ് ആണ് എന്നുണ്ടെങ്കിൽ താങ്കൾ എന്ത് ചെയ്യണം? അതിൽ ആരാണ് കോക്കസ് പ്രവർത്തിച്ചതെന്ന് താങ്കൾ വ്യക്തമായി പറയണം. ഇന്നും താങ്കൾ പറഞ്ഞു പിന്നെ അതിലൊരു കോക്കസ് ഉള്ളത് കാരണമാണ് പ്രവർത്തിക്കാൻ പറ്റാത്തതെന്ന്. ഈ കോക്കസ് എന്തിനു വേണ്ടി കളിക്കുന്നതാണ്? ഇപ്പോ ഖുർആനും സുന്നത്തിനെതിരില് ആരാണ്, അതാ ഖുർആനും സുന്നത്തും അംഗീകരിച്ചു കഴിഞ്ഞാൽ
ഒരിക്കലും ഭിന്നിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് താങ്കൾ അത് വ്യക്തമാക്കി തരണം. അവരെന്താണ്, അതായത് ഇപ്പോൾ ഈ നവ കോക്കസുകൾ എന്താണ് താങ്കൾ പറയാത്ത ഒരു കാര്യങ്ങൾ അംഗീകരിക്കാത്തത് ഖുർആനും സുന്നത്തിനെതിരായിട്ട്? അതല്ലെങ്കിൽ അവർ പറയുന്ന ഏത് കാര്യമാണ് താങ്കൾ ഖുർആനും സുന്നത്തിനും എതിരായിട്ട് അംഗീകരിക്കാത്തത്? അതുപോലെ തന്നെ താങ്കൾ ഇട്ട ആ ഒപ്പ് ഞാൻ ഒന്ന് സൂചിപ്പിച്ചോ, ഖുർആനിന്റെയോ സുന്നത്തിന്റെയോ ബാലപാഠങ്ങൾ അറിയാത്ത ഇന്ന് സൗദി അറേബ്യയിലുള്ള ആളുകളാണ് അതിന്റെ പിന്നിൽ കളിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് താങ്കൾ അത് മാറ്റി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, ഇന്ന് ഇനി അദ്റാമൻ സലഫിയെ കാണുന്ന കണ്ണുകൊണ്ട് തന്നെയായിരിക്കും താങ്കളെ കാണുക എന്ന് പറഞ്ഞപ്പോഴാണ് താങ്കൾ അത് മാറ്റി പറഞ്ഞത് എന്നുള്ളത് താങ്കൾ ഒന്ന് വ്യക്തമാക്കണം. അസ്സലാമു അലൈക്കും. പിന്നെ നമ്മുടെ സഹോദരന് എന്തൊക്കെയോ കുറെ പറഞ്ഞു. അദ്ദേഹം ഒന്നാമത് പറഞ്ഞത് ഞാൻ കെ എൻ എമ്മിലുള്ളപ്പോൾ ഒപ്പിട്ടു, ആ ഒപ്പ് പിൻവലിച്ചത് പിന്നെ സൗദി അറേബ്യയില് ബാലപാഠം പോലും അറിയാത്ത ആളുകൾ പറഞ്ഞിട്ടാണ്. ഞാൻ യഥാർത്ഥത്തില് ആരും പറഞ്ഞിട്ട് പിൻവലിച്ചതല്ല, ഞാൻ ഒപ്പിട്ടതിനെ അബ്ദുറഹ്മാൻ സലഫി തന്നെ ദുർവ്യാഖ്യാനിച്ചപ്പോ അപ്പൊ തന്നെ ഞാൻ പറഞ്ഞത് ഞാൻ അതിന് പിന്മാറുകയാണ്. കാരണം ഞാൻ ഒപ്പിട്ട് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ തന്നെ ജാമിയയിൽ നിന്ന് പ്രചാരം ഉണ്ടായി, ചെറുശ്ശേരിയെയും കാന്തപുരത്തെയും തെരുവിൽ നേരിടുന്നത് പോലെ നേരിടും എന്ന് പറഞ്ഞപ്പോഴാണ് സക്കരിയ ഒപ്പിട്ടത്. യഥാർത്ഥത്തിൽ അതല്ല, സക്കരിയ ഒപ്പിട്ടില്ലെങ്കിൽ ഇവിടെ ആളുകൾ ശിർക്കിലേക്ക് പോകും. ആ ശിർക്കിൽ പോയ ആളുകളുടെ നേതാവായിട്ടാണ് ചരിത്രത്തിൽ സക്കരിയ അറിയപ്പെടുക, ചെറുശ്ശേരിയും കാന്തപുരം ഒക്കെ അറിയപ്പെടുന്നത് പോലെ എന്നാണെന്നാണ് സംസാരം ഉണ്ടായത്. പക്ഷെ ചെറുശ്ശേരിയും കാന്തപുരത്തെയും നേരിടുന്ന പോലെ നേരിടും എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഒപ്പിട്ടത് എന്ന് പറഞ്ഞപ്പോ ഞാൻ ആ പറഞ്ഞാളോടും പറഞ്ഞു, ഫോണിൽ സംസാരിച്ചതോടും പറഞ്ഞു, ഞാന് ഒരു മസ്ലഹത്തിന് വേണ്ടിയാണ് ഒപ്പിട്ടത്. കാരണം എന്റെ ഒപ്പ് കൊണ്ട് ഇവിടെ ആരും ജിന്നിനെ വിളിച്ച് തേടാനും പോകുന്നില്ല, അതിൽ പുതിയൊരു ജിന്നുമായി ബന്ധപ്പെട്ട പ്രശ്നം ഇവിടെ ഉണ്ടാവുന്നില്ല. ജിന്നുമായി വേണ്ടി യാതൊരു സഹായം തേടാൻ പാടില്ല എന്നുള്ള കാര്യത്തിൽ രണ്ടു കൂട്ടരും യോജിപ്പാണ്. പക്ഷെ എല്ലാ സഹായതട്ടും ഷിർക്കാണെന്ന് ഒരു കൂട്ടരും അല്ല, ഷിർക്കാകുന്നതും ഷിർക്കിലേക്ക് നയിക്കുന്ന വസീലത്ത് ഷിർക്കാകുന്നതുകൊണ്ട് വേറൊരു കൂട്ടരും. ഇതാണ് യഥാർത്ഥത്തില് വ്യത്യാസമുള്ളത്. അന്ന് ടി പി പറഞ്ഞു അതാണ്, ജക്കരിയ ഇത് ജായിസാണെന്നോ നിനക്ക് അഭിപ്രായം ഇല്ലല്ലോ, ഹറാമാണ്, ഷിർക്കിലേക്കുള്ള വസീലയാണ്, മാത്രല്ല അത് വസിക്കപ്പെടേണ്ടതാണ്, പ്രാർത്ഥനയാണോ ഷിർക്കുമാണ്. അതുകൊണ്ട് ജക്കരിയ അവിടെ ഒപ്പിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒപ്പിട്ടത് കൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ഇവിടെ വരാൻ പോണില്ല, അലാലാൻ ജക്കരിയക്ക് അഭിപ്രായം ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ഒരു ചേരിയും ഒരു ഭിന്നിപ്പ് ഉണ്ടാക്കുന്നത്? ജക്കരിയ ഈ ഒപ്പിടാതെ പുറത്തു പോയാൽ ഇവിടെ ഉണ്ടാകാൻ പോണത് സംഘടന ഭിന്നിക്കാൻ പോവാണ്, ആളുകൾ ചേരിതിരിയാൻ പോവാണ്, ഒരൊറ്റ ഒപ്പിന്റെ പേരില്. അങ്ങനെ എന്റെ പേരിൽ ഒരു വീണ്ടും ഒരു ഭിന്നിപ്പും കുഴപ്പവും ഉണ്ടാകരുത് എന്ന നിലക്കാണ് ഞാൻ ഒപ്പിട്ടത്. പക്ഷെ ഞാൻ ഒപ്പിട്ടതിനെ അബ്ദുറഹ്മാൻ സലഫിയുടെ കേന്ദ്രമായ ജാമിയയിൽ നിന്ന് തന്നെ തെറ്റിദ്ധരിപ്പിച്ച് പുറത്തു പ്രചാരം വന്ന് അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ ഇത് പിന്മാറുകയാണ്. അതല്ലാതെ ഗൾഫിലുള്ള ആരെങ്കിലും പറഞ്ഞിട്ട് പിന്മാറുക എന്നുള്ളത് അത് നിങ്ങൾക്ക് അവിടെ വേറെന്തെങ്കിലും കുപ്രചനത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയതായിരിക്കും. പിന്നെ എവിടെ ചെന്നാലും കോക്കസ് എന്നല്ല, ഈ കോക്കസ് പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഗൂഢപ്രവർത്തനമാണ്. ഞാൻ 2003 മുതൽ കെ ജെ യുവിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പൊ അബ്ദുറഹ്മാൻ സലഫി ഒരു ഗ്രൂപ്പും അതിന്റെ ഉള്ളിൽ യഥാർത്ഥത്തിലുള്ള കെ എൻ എം കെ ജി ഒ നേതൃത്വം അല്ലാത്തൊരു ഒരു ഉള്ളിൽ ഒരു ഉൾപാർട്ടി വേറുണ്ട് എന്ന് എനിക്ക് പലപ്പോഴായിട്ട് മനസ്സിലായിട്ടുണ്ട്. അവരുടെ ഗൂഢപ്രവർത്തനമാണ് 2012 യഥാർത്ഥത്തിൽ നമ്മുടെ ഈ വളർപ്പിലേക്ക് എത്തിച്ചത്. അതുകൊണ്ടാണ് അവരെ പറ്റി നമ്മൾ കോക്കസ് എന്ന് പറഞ്ഞത്. നമ്മൾ ആദർശ വിശദീകരണങ്ങളിലൊക്കെ അതിന് നമ്മൾ വേണ്ടത്ര ഉദാഹരണം നൽകിയിട്ടുണ്ട്. എന്നാൽ അതുപോലെ ഒരു കോക്കസ് ഇവിടെ എന്നല്ല, അതുപോലെ എന്ന് പറഞ്ഞോട്ടെ, കോക്കസ് എന്നത് ഇവിടെ ഉണ്ട്, അത് സംഘടനക്കുള്ളിൽ വേറെ സംഘടന എന്ന് പറഞ്ഞാല് ഞാൻ നേരത്തെ പറഞ്ഞു ISM MSM കേന്ദ്ര നേതൃത്വം ഇവിടെ ഉള്ളത്. അവർ സ്വതന്ത്രമായി ലജ്നയിലോ ദേവാസനം ചർച്ച ചെയ്ത് പ്രവർത്തിക്കുകയും ദേവാസമിതിയിൽ ഭൂരിപക്ഷം അവർ വരികയും സാമ്യന്ദിന്റെ ട്രസ്റ്റിലും ഭൂരിപക്ഷം അവർ വരികയും ചെയ്തപ്പോൾ ഒരു പ്രത്യേക വിഭാഗം എല്ലാ സ്ഥലവും കൈയടക്കാൻ ശ്രമിക്കുന്നു എന്ന് നമുക്ക് ബോധ്യമായി. അതിനാണ് ഇവിടെ കോക്കസ് എന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഖുർആനും സുന്നത്തും അനുസരിച്ച് എന്താ അവർ അംഗീകരിക്കാത്തതെന്ന് ചോദിച്ചാൽ, ഖുർആനിലും സുന്നത്തും അനുസരിച്ചുകൊണ്ട് സംഘടനക്ക് പണ്ഡിതന്മാർ പറഞ്ഞ ഷുറൂത്ത്, ആ ഷുറൂത്ത് അത് പറയാൻ പറ്റൂല, അത് സംഘടന വേണ്ട എന്നുള്ള മെസ്സേജാണ് കിട്ടുക എന്ന് പറഞ്ഞിട്ട് എന്നെ അവർ വിലക്കാൻ ശ്രമിച്ചു. അത് പറഞ്ഞത് പറഞ്ഞു, ഇനി എവിടെയും പറയരുത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ഞാൻ മാറി നിന്നോളാം, ഞാൻ സ്വതന്ത്രമായി പറഞ്ഞോളാം എന്ന് പറഞ്ഞത് അതാണ്. അതുകൊണ്ട് ഞാന് ചുരുക്കി പറയാനുള്ള സമയം
സലാമലൈക്കും. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു എസ് അടിക്കൂ. സലാമലൈക്കും, കേൾക്കുന്നുണ്ടോ? ഓക്കെ, എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം. സക്കരിയ സലാഹ് ഇപ്പോൾ പറഞ്ഞു, പത്തപ്പിരൻ സംവാദത്തിൽ ഞാൻ ഫൈസൽ മുസ്ലിയാരെ അഭിനന്ദിച്ചു എന്ന് പറഞ്ഞു. എന്നാൽ ഇന്ന് മിനിഞ്ഞാന്ന് കോട്ടക്കൽ നടന്ന മുഖാം ഒരു പരിപാടിയിൽ സക്കരിയ സലാഹിനോട് ഈ ചോദ്യം ചോദിച്ചപ്പോൾ സക്കരിയ സലാഹ് ശ്രോതാക്കളോട് ചോദിച്ചു, സൂറത്തുൽ അൻആമിൽ ഏതായത്താണ് ഓതിയെന്ന് അറിയാത്ത പോലെ ചോദിച്ചു. അതുപോലെ തന്നെ രണ്ടു ദിവസം മുന്നേ സക്കരിയ സലാഹിനോട് ഇതേ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ സക്കരിയ സലാഹി പറഞ്ഞത് ആയിഷയ്ക്ക് അങ്ങനെ ഓതിയിട്ടുണ്ട്, അത് ഓതാത്തന്നെ സമർപ്പിക്കാമായിരുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഓതാത്തന്നെ സമർപ്പിക്കാമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ സാധാരണക്കാരായ ഞങ്ങൾക്ക് പല സംശയങ്ങളും ഉളവാക്കണം, എന്ത് ദുർവ്യാഖ്യാനം ചെയ്തോ ഇല്ലയോ എന്ന്. അത് സാലി കായക്കുടി എന്ന വ്യക്തി അത് ഫേസ്ബുക്കിൽ പോലും അതിന് ക്ലിപ്പുകൾ ഇട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. എന്താണ് അതിന്റെ യാഥാർത്ഥ്യം എന്ന് വിശദീകരിക്കണം. അസ്സലാമലൈക്കും. പിന്നെ പത്തപ്പിരിയം സംവാദത്തില് ഫൈസൽ മുസ്ലിയാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞതാണ് അദ്ദേഹം എടുത്തു പറയണത്. പത്തപ്പിരിയൻ സംവാദത്തില് എന്റെ വിശദീകരണത്തെ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചാണ്, അതല്ലാത്ത പല സമയത്തും ഞാൻ അദ്ദേഹത്തിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് അൻആം 128 ബന്ധപ്പെട്ട ഒരു ചർച്ചയല്ല, മൊത്തത്തിൽ അദ്ദേഹത്തിന്റെ പിന്നെ കഴിവും അദ്ദേഹത്തിന് മറുപടി കൊടുക്കാനുള്ള പാഠമൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ അൻആം 128 സംബന്ധിച്ച് എന്നോട് ചോദിച്ചപ്പോ പല ചോദ്യങ്ങളും കോട്ടക്കൽ വന്നിരുന്നു. അൻആംന്ന് മാത്രം എഴുതിയിട്ട് പിന്നെ ഒരായത്ത് എന്ന് മാത്രം എഴുതിയിട്ട് ഒക്കെ കണ്ടപ്പോ ഒരുപാട് ചോദ്യം വന്നപ്പോ ഞാൻ കോട്ടക്കന്ന് ചോദിച്ചതാണ്. പിന്നെ മണ്ണാർക്കാട് വെച്ചും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അൻആം 128 ഫൈസംസ്യ ദുർവ്യാഖ്യാനം ചെയ്തു എന്ന് പറയാൻ പറ്റൂല, അത് സാലി ആലി ഷെയ്ഖും ഇതേ ആശയം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഓതിയിട്ടുണ്ട്. അന്ന് എനിക്ക് സാലി ആലി ഷെയ്ഖിന് ഓർമ്മ ഉണ്ടായിരുന്നുള്ളൂ. മിഞ്ഞാന്ന് കോട്ടക്കൽ വെച്ച് ഞാൻ പറഞ്ഞു സാലി ഉൽ ഫൗസാനും ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് വസീലത്ത് ശിർക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് തന്നെ മനസ്സിലായി സാലി ആലി ഷെയ്ഖും അതുപോലെ തന്നെ സാലി ഉൽ ഫൗസാനും ഒക്കെ വസീലത്ത് ശിർക്ക് തെളിവായിട്ട് ഓതി ആയത്താണെങ്കിൽ പിന്നെ ഇങ്ങനെ ഫൈസംസ്യ ദുർവ്യാഖ്യാനിച്ചു എന്ന് പറയാ? അതൊരിക്കലും തന്നെ പറയാൻ പറ്റില്ല. പക്ഷേ വസീലത്ത് ഷിർക്കിന് വസീലത്ത് ഷിർക്ക് എന്ന് ആ ആയത്തിന്റെ തഫ്സീറിൽ മുഫസ്സിറുകൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സാബി പറഞ്ഞിട്ടുണ്ടോ? താബി പറഞ്ഞിട്ടുണ്ടോ? അതെന്തിയാ പത്തപ്പിരിയത്ത് വായിക്കാഞ്ഞ എന്നൊക്കെ പല ആളുകളും ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു അത് ഷിർക്കിനെ തെളിവ് വേണ്ടതുള്ളൂ. ഒരു കാര്യം ഷിർക്കിലേക്ക് എത്തിക്കുന്നതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ പിന്നെ ഈ ആയത്തിന്റെ ആവശ്യമല്ല. അപ്പോ ജിന്ന് നമ്മൾ ജിന്നിനനുസരിച്ചുകൊണ്ട് എന്ത് തെറ്റ് ചെയ്താലും ജിന്ന് സന്തോഷിക്കുകയാണ്, ആസ്വദിക്കുകയാണ്. അപ്പൊ ഹറാമായ കാര്യമാണ് ജിന്നിനനുസരിച്ചുകൊണ്ട് ഷെയ്ത്താനനുസരിച്ച് നമ്മൾ ചെയ്യുന്നെങ്കിൽ അതും അവൻ സന്തോഷിക്കും. ഷെയ്ത്താനനുസരിച്ച് നമ്മൾ ശിർക്ക് ചെയ്താൽ അപ്പോഴും അവൻ സന്തോഷിക്കും. അപ്പൊ ഹറാമ് ചെയ്തിട്ട് ജിന്നിനെ സന്തോഷിപ്പിക്കുന്ന ആള് ആ ചെയ്ത് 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 പിന്നെ അയാൾ ശിർക്കിലേക്കും ഷെയ്ത്താൻ അയാളെ കൊണ്ടുപോകും. അതിന് പ്രത്യേക ആയത്തിന്റെ ആവശ്യമല്ല എന്നാണ് പറഞ്ഞത്. അതല്ലാതെ അത് പറഞ്ഞത് ദുർവ്യാഖ്യാനം ചെയ്തോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. നിങ്ങൾ അങ്ങനെ സംശയിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം അത് ദുർവ്യാഖ്യാനം ചെയ്തിട്ടില്ല. ചോദിക്കുന്ന ആള് ഉദ്ദേശം എന്താണെന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ടെന്നെയാണ് കോട്ടക്കന്നും മണ്ണാർക്കാട്ടെന്നും ഒക്കെ നമ്മൾ മറുപടി പറഞ്ഞിട്ടുള്ളത്. ആ കാര്യത്തില് ഫൈസൽ മുസ്ലിയാര് ഓതി ആയത്ത് സാലി ആലി ഷെയ്ഖും സാലി ഉൽ ഫൗസാനും ഒക്കെ ഓതിയ ആയത്ത് തന്നെയാണ്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ള. മദീന ഇസ്ലാഹി സെന്റർ നടത്തിയ യാസർ ബിൻ ഹംസയുടെ പ്രോഗ്രാമിന്റെ അത് റെക്കോർഡ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടും ചില ആളുകൾ അത് റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ടു. അത് തന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ 3 മണിക്കൂറുള്ള ഒരു പ്രോഗ്രാം 1 മണിക്കൂറും 10 മിനിറ്റും ആക്കി ചുരുക്കിയിട്ട് അത് നിങ്ങൾ പുറത്തുവിട്ടു. നിങ്ങൾ എന്ന് ഞാൻ പറയുന്നില്ല, ഒരു പക്ഷേ നിങ്ങൾ അംഗീകരിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ ഏതാളുകളായാലും അത് റെക്കോർഡ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടും അത് റെക്കോർഡ് ചെയ്തതിന്റെ ഇസ്ലാമിക മാനം എന്താണ്? അതൊരു വഞ്ചനയല്ലേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതോട് കൂടെ മറ്റൊന്നും കൂടെ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞു പിന്നെ എന്റെ നിങ്ങളുടെ പേരിൽ ഒരു ഭിന്നിപ്പും ഒരു ഗ്രൂപ്പും വേണ്ട, അതുകൊണ്ടാണ് അത് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ പേരിൽ ഇവിടെ ഗ്രൂപ്പ് ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോഴാണ് ഒരു ചിർക്ക് അല്ലാത്തൊരു കാര്യം പിന്നെ ഞാൻ ചിർക്കാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഒപ്പിട്ട് തീർത്തു എന്ന് പറഞ്ഞു. എങ്കിൽ അതേ നിലപാട് ഒരു ചുരുക്കായ വിഷയത്തിന് നിങ്ങൾ അത് ഒപ്പിട്ട് കൊടുത്തു എങ്കിൽ അത്രയും ഗൗരവമില്ലാത്തൊരു വിഷയം നമ്മുടെ ഇടയിൽ ഉണ്ടായിട്ട് നിങ്ങൾക്ക് അതേ ഒരു നിലപാട് ഈ വിഷയത്തിനും സ്വീകരിച്ചുകൂടായിരുന്നോ? എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ
കുറെയൊക്കെ നമ്മൾ ക്ഷമിച്ച് പരമാവധി രാഗത്തുമായിട്ട് ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുകൂടായി പോവലായിരുന്നില്ലേ നമുക്ക് നല്ലത് എന്നുള്ളൊരു ചോദ്യമാണ്. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാത്ത്. ഹലോ, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാത്ത്. ശബ്ദം കേൾക്കുന്നുണ്ടോ? എനിക്ക് കട്ടായിട്ടാണ് കുറച്ച് കേട്ടത്. കേൾക്കുന്നുണ്ടോ? ഹലോ ഉസ്താദ്, കേൾക്കുന്നുണ്ടോ? ഞാൻ ചോദിക്കാൻ വിചാരിച്ച ചോദ്യം നേരത്തെ ഒരാള് രണ്ടു മൂന്ന് ചോദ്യമാക്കി ചോദിച്ചു. അപ്പൊ പിന്നെ ഇതന്നെ ആയിരുന്നു സൂറത്ത് അൻആമിലെ 128-ആമത്തെ ആയത്ത്. ഫൈസൽ മുസ്ലിയാര് ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ട് എന്ന് സക്കരിയ സലാഹി പറഞ്ഞിട്ടുണ്ട് എന്ന് പല ആളുകളും അതങ്ങനെ പറയുന്നുണ്ട്, കൊക്കസിന്റെ ആളുകൾ. അപ്പോ എന്താണ് അതിന്റെ സത്യാവസ്ഥ? അത് അദ്ദേഹം തന്നെ വേറൊരാള് ചോദിച്ചു, അങ്ങനെ തന്നെ അല്ലെങ്കിലും മറ്റൊരു രൂപത്തിൽ അദ്ദേഹം ചോദിച്ചു. ഇൻഷാല്ലാ ഞാൻ മൈക്കിൽ വെച്ചിരുന്നു. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും. ഇവിടെ സുഹൃത്ത് ചോദിച്ചിട്ടുള്ള യാസിർ ബിൻ ഹംസയുടെ CD പിന്നെ റെക്കോർഡ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടും റെക്കോർഡ് ചെയ്യുന്ന ഇസ്ലാമിക വിധി എന്താണ്? അത് റെക്കോർഡ് ചെയ്ത് എന്ന പറഞ്ഞ സംഘാടകരുടെ കൽപ്പനയെ ലംഘിച്ചത് തന്നെയാണ്. അതിൽ തെറ്റൊന്നുമില്ല, സംശയമൊന്നുമില്ല, തെറ്റ് തന്നെയാണ്. പക്ഷേ അദ്ദേഹവും അല്ല, പല ആളുകളും ആ യോഗത്തിൽ പങ്കെടുത്ത ഒരുപാട് ആളുകളും ഇത് ജനങ്ങൾക്ക് എത്തിക്കണം, കാരണം യാസർ ബംസത് എല്ലാവരും കേൾക്കണം എന്നുള്ള എനിക്ക് പറഞ്ഞൊരു സത്യമാണ്. പുറത്തുവിടണമെന്ന് മദീന ഇസ്ലാഹി സെന്ററുകാരോട് പലവട്ടം ആവശ്യപ്പെട്ടിട്ടും അവർ പുറത്തുവിടാത്തത് കൊണ്ടാണ് ഇയാൾ പുറത്തുവിട്ടത് എന്നാണ് എനിക്കതിനെ സംബന്ധിച്ച് അന്വേഷിച്ചപ്പോ അറിയാൻ സാധിച്ചത്. ഏതായിരുന്നാലും യാസർ ബിൻ ഹംസ പറഞ്ഞതിപ്പോ പുറത്തുവിടണ്ടാത്തൊരു പ്രശ്നമായില്ല, ഇൽമിയായ കാര്യങ്ങളാണ്, പഠിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്, അതില് പ്രശ്നമൊന്നുമില്ല. പിന്നെ അദ്ദേഹം ചോദിച്ച എന്താണ്? ആ KNM കൂടെ നിന്നപ്പോ ഒരു ഒപ്പിട്ട് ഒരു ഐക്യത്തിന് വേണ്ടി നിങ്ങൾ ശിർക്കാണെന്ന് ഉറപ്പില്ലാത്തൊരു കാര്യത്തിന് ശിർക്കല്ലാത്തൊരു കാര്യത്തിന് ശിർക്കാണെന്നുള്ള ഒപ്പിട്ടില്ലേ? പിന്നെ അങ്ങനെയാണെങ്കിൽ ഇവിടെയും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തുകൂടായിരുന്നോ? ആ ഒപ്പിട്ടതിൽ തന്നെ ഞാൻ വേണ്ടോളം അനുഭവിച്ചിട്ടുണ്ട്. മസ്ലഹത്തിന് വേണ്ടി TP പറഞ്ഞു ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാകാൻ പോണില്ല, ഇത് ഇതോടെ അവസാനിക്കും. ഏതായാലും ഇപ്പൊ ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കൽ ജായിസാൻ സക്കരിയാക്ക് അഭിപ്രായമില്ലല്ലോ, അത് ഹറാമാണല്ലേ, വർജിക്കേണ്ട കാര്യമാണല്ലേ, പിന്നെ പ്രായോഗിക തലത്തിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു വലിയ ഭിന്നിപ്പ് ഒഴിവാക്കാൻ അന്ന് ഒപ്പിട്ടത്. പിന്നെ അത് ദുരുപയോഗം ചെയ്തു. ഇവിടെ യഥാർത്ഥത്തില് ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ തരത്തിലുള്ള ഒരു ഭിന്നിപ്പ് ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ സംഘടന ഒരു സമ്പൂർണ്ണ അർത്ഥത്തിലുള്ള സലഫി സംഘടനയാകാൻ എന്തൊക്കെ വേണം എന്ന് നമ്മൾ ചർച്ച ചെയ്യുകയും ആ ചർച്ചയിൽ നിന്നാണ് പഠനം നടത്താൻ നമ്മൾ തീരുമാനിക്കുകയും ആ പഠനത്തിൽ നിന്നാണ് ഷുറൂത്തുകൾ ഉണ്ടെന്നും ഷുറൂത്തുകൾ പാലിച്ചാലേ സംഘടന ജായിസാകൂ എന്നൊക്കെ നമുക്ക് മനസ്സിലായത്. അത് നമ്മൾ പറഞ്ഞപ്പോ അത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ മാറുന്നത്. മാറി നിൽക്കുമ്പോഴും ഇവർക്ക് മറുപടി പറഞ്ഞ് രംഗത്ത് വരണമെന്നോ അല്ലെങ്കിൽ ഒരു ഭിന്നിപ്പിന് നേതൃത്വം കൊടുക്കണമെന്നോ ഒന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ എന്നെ വലിച്ചഴിച്ചതാണ്. 3 മാസത്തിലേറെ 3.5 മാസത്തോളം വ്യത്യസ്ത തലങ്ങളിൽ യോഗം കൂടി എന്നെ കുറിച്ച് ഇല്ലാത്തത് പലതും പ്രചരിപ്പിച്ച് നിവൃത്തി ഇല്ലാത്തത് കൊണ്ടാണ് അവസാനം ഇറങ്ങേണ്ടി വന്നത് എന്ന് മാത്രമാണ് അതിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ അഷ്റഫുനൂറിന്റെ ചോദ്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ദുർവ്യാഖ്യാനിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ആ ആയത്ത് ഓതാതെ തന്നെ സമർത്ഥിക്കാവുന്ന ഒരു കാര്യമാണെന്ന് പല ആളുകളും തഫ്സീറിൽ അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തഫ്സീറിൽ ഉണ്ടാകേണ്ട ആവശ്യമല്ല, ആ ആയത്ത് തന്നെ ആവശ്യമല്ല. ഷിർക്കിന് തെളിവുണ്ടായാൽ തന്നെ ഷിർക്കിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ അതിനൊരു ആയത്തിന്റെ ആവശ്യമല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് എസ് അടിക്കുക. ഹലോ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? എന്റെ ചോദ്യം, പ്രോഫ്കോണുമായി താങ്കൾ പറഞ്ഞ വിഷയം സലഫി ഉലമാക്കളുമായി കൂടിയാലോചിക്കുന്നതിന് മുമ്പ് താങ്കൾ അതുമായി ബന്ധപ്പെട്ട് അഭിപ്രായം പറഞ്ഞത് തെറ്റല്ലേ എന്നൊരു പരാമർശം യാസർ ബിൻ ഹംസന്റെ പ്രസംഗത്തിൽ കേൾക്കാൻ ഇടയായി. എന്താണ് അതിന്റെ യാഥാർത്ഥ്യം ഒന്ന് വിശദീകരിക്കണം. അസ്സലാമു അലൈക്കും. യാസർ മൗലിക്ക് ഇവിടെ നടന്ന കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ. പലരും പറഞ്ഞുകൊടുത്തു മാത്രമേ അറിയുള്ളൂ. ഇൻഷാല്ല 2 ആഴ്ച കൊണ്ട് ഞാൻ അദ്ദേഹത്തിനടുത്ത് എത്തുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. പ്രോഫ്കോണുമായി ബന്ധപ്പെട്ട ചർച്ച പുറത്തേക്കിട്ട് ഞാനല്ല,
ഞാനൊരു മീറ്റിംഗിൽ പറഞ്ഞതാണ്, ഇതൊക്കെ നമ്മളെ പഴയ രീതികളാണ്, ഇതൊക്കെ നമുക്കൊന്ന് ആലോചിച്ചിട്ട് നടത്തിയാ പോരെ. അപ്പൊ ഇവരെന്ത് ചെയ്തു, എം എസ് എമ്മിന്റെ കുട്ടികളെ എനിക്ക് ശത്രുവാക്കാൻ വേണ്ടിയിട്ട് ഇവർ പുറത്തേക്ക് പ്രചരിപ്പിച്ചു, പ്രോഫ്കോൺ വേണ്ട സെക്രിയാസിലായി പറഞ്ഞേന്ന്. അങ്ങനെ കുട്ടികൾ പലരും എനിക്ക് ഫോൺ ചെയ്യാൻ തുടങ്ങി. അപ്പോ എനിക്ക് പറയേണ്ടി വന്നതാണ്. അതല്ലാതെ ഞാൻ പറഞ്ഞത് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പണ്ട് സൽഫി ഉലമാക്കളോട് ചോദിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ഇതിൽ വ്യക്തമായി നമ്മുടെ മൻഹജിന് ഒരു തെറ്റായ ഒരു സംഗതിയിൽ ഉണ്ട് എന്ന് ഇപ്പൊ പല ഗ്രന്ഥങ്ങളും വായിച്ചപ്പോ, അതിപ്പോ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഇത് സംബന്ധമായ ഗ്രന്ഥങ്ങൾ വായിച്ചപ്പോ മഅാലിമു അഹ്ലി സുന്ന എന്ന ഗ്രന്ഥത്തിൽ നിന്നാണ് ആ ആശയം എനിക്ക് കിട്ടിയത്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞതും. പക്ഷേ അപ്പോഴത് പുറത്തേക്ക് വിട്ടത് ഇവരാണ്. പുറത്തേക്ക് വിട്ട് ചർച്ചയായപ്പോൾ എനിക്ക് എന്റെ നിലപാട് വ്യക്തമാക്കേണ്ടി വന്നതാണ്. പിന്നെ യാസർ മൗലി പറഞ്ഞത് യാസർ മൗലിക്ക് ഇവിടെ നടന്ന ചർച്ചകൾ അറിയാത്തത് കൊണ്ടാണ്. ഏതായിരുന്നാലും ഇനി നിർത്തുകയാണ്. ഇപ്പൊ തന്നെ 12:15 ആകാറായി. 12 മണിയാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. ഗൾഫിലുള്ളവർക്ക് കുറച്ച് സമയം കുറവായിരിക്കും, നമ്മളിവിടെ വളരെ വൈകിട്ടുണ്ട്. നാളെയും പല പരിപാടികളുള്ളതുകൊണ്ട് നിർത്തുകയാണ്. ഒരു ചോദ്യം കൂടി ചോദിക്കണോ? ഒറ്റൊന്ന് ഒരു ചോദ്യം കൂടി, ഒരാൾ കൂടി ചോദിച്ചോട്ടെ. ആരാണ്? എനിക്ക് അറിഞ്ഞൂടാ. അസ്സലാമു അലൈക്കും. ഓരോ പണ്ഡിതന്മാരും പഠിക്കുന്നതിനനുസരിച്ച് ഓരോരുത്തർക്കും പല വ്യത്യാസങ്ങളുണ്ടായിരിക്കും, പല കാഴ്ചപ്പാടുകൾ ഉണ്ടായിരിക്കും ഇജ്തിഹാദിയായ വിഷയങ്ങളിൽ പലതും. പക്ഷെ അവർ തൗഹീദിൽ ഒരുപോലെയാണെങ്കിൽ പിന്നെ എന്തിനാണ് അവർ തമ്മിലുള്ള ഒരു തർക്കം ഈ പൊതു അസ്സലാമലൈക്കും. അദ്ദേഹം പറഞ്ഞ ചോദ്യം കട്ടായതാണ്. ചോദ്യം മനസ്സിലായി. ഓരോ പണ്ഡിതന്മാരും പഠിക്കുന്നതിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവുമ്പോ അതൊക്കെ പൊതുജനങ്ങളുടെയൊക്കെ ചർച്ച കണ്ടതുണ്ടോന്നാണ്. അങ്ങനെ ഓരോന്നും പഠിച്ചിട്ട് ഇങ്ങനെ അതിനനുസരിച്ച് വ്യത്യാസം ചർച്ച ഉണ്ടാണെങ്കിൽ എന്തെല്ലാം നിങ്ങൾ കേൾക്കും? പഠിത്തങ്ങനെ നിങ്ങൾ കേട്ടോ? നമ്മള് പഠിക്കുന്നതിനനുസരിച്ച് നമ്മള് പണ്ഡിതന്മാർക്കിടയിൽ തന്നെയാണ് ചർച്ച വെച്ചിരുന്നത്. പക്ഷേ ഇത് പുറത്തു പറയാൻ പാടില്ല എന്ന ഒരു നിയമവുമായിട്ട് ഇവർ വന്നതുകൊണ്ടാണ് ഇത് ഇപ്പോൾ തന്നെ പറയേണ്ട വിഷയമാണ്. കാരണം നമുക്ക് ഒരു പുതിയ സംഘടനാ സെറ്റപ്പുമായി മുന്നോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളൊരു കൂട്ടായ്മയായി രംഗത്ത് വന്ന് ഏതാണ്ട് ഒരു വർഷം കഴിയുമ്പോൾ ഇനി നമ്മൾ ഒരു സംഘടനാ സെറ്റപ്പിലേക്ക് വരുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം അതിപ്പോ തന്നെയല്ലേ പറയേണ്ടത്? അതിപ്പോ പറയാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോഴാണ് അത് ചർച്ചയ്ക്ക് ഇടേണ്ടി വന്നത്. കാരണം സംഘടന എന്ന് പറയുന്നത് മേലെ തലത്തിലുള്ളവർ മാത്രം അറിയേണ്ടതല്ല, സംഘടനയുടെ ശക്തി എന്ന് പറഞ്ഞ് താഴെ തലത്തിലുള്ള പ്രവർത്തകരാണ് അവരറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണത് ചർച്ച ചെയ്യേണ്ടി വന്നത്. അല്ലാതെ പഠിക്കുന്നതിന് മാറുന്ന അനുസരിച്ചല്ല. ഒരു 100 കൊല്ലമായി നമ്മളോട് ഈ സംഘടന ഉണ്ടായിട്ട്, മനസ്സിലായില്ലേ? എന്നിട്ട് സലഫിയത്ത് നമ്മൾ തിരിച്ചറിഞ്ഞത്, നമുക്ക് പല അബദ്ധങ്ങളും പറ്റി നമുക്ക് ബോധ്യപ്പെട്ടത് നമുക്ക് 2002 കെ എം മൗലയുടെ കാലത്തൊക്കെ യഥാർത്ഥ സലഫി ലൈനിൽ പോയെങ്കിലും പിന്നീട് ഇടക്കാലത്ത് സലഫിയത്തിന് വിരുദ്ധമായ ചില ലൈനിലേക്ക് പോയി മടവൂർ വിഭാഗവും അത് മുതലെടുത്തപ്പോഴാണ് നമ്മൾ തിരിച്ചറിഞ്ഞു 2002. അങ്ങനെ സലഫി മനജ് നമ്മൾ തിരിച്ചു പിടിച്ചു. പക്ഷെ എന്നിട്ടും അതിലേക്കുള്ള നീക്കങ്ങൾ ഉണ്ടായില്ല. കഴിഞ്ഞ 10 വർഷത്തിൽ നമ്മൾ ഇവരെ കൂടെ നിന്നിട്ട് ആദ്യമൊക്കെ പറയാൻ അനുവാദം തന്നു, പിന്നെ മുറുക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ പുറത്തു വന്നു. ഇപ്പൊ നമുക്ക് സംഘടന നമ്മുടെ സ്വതന്ത്രമായി കയ്യിൽ കിട്ടിയപ്പോ തിരുത്താനും മാറ്റം വരുത്താനും പറ്റിയൊരു സാഹചര്യം വന്നപ്പോൾ അതിന് തയ്യാറാവുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഇനി ജനങ്ങളോട് പറയില്ല, നിവൃത്തിയില്ല എന്ന നിലക്ക് നമ്മൾ ജനങ്ങളോട് പറയാൻ തീരുമാനിച്ചത്. വേറെ പഠിക്കുന്നതിനനുസരിച്ച് ആളുകളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന പ്രശ്നമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഏതായിരുന്നാലും അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ ഒരു പുണ്യകർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. 2 മണിക്കൂർ ഇപ്പോൾ നമ്മളിവിടെ ഇതിനു വേണ്ടി ഇരുന്നു. ഇനിയും നമുക്ക് എന്നൊക്കെ നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ പ്രസംഗിച്ച ഓഡിയോ സീഡികൾ പല ഭാഗങ്ങളിൽ കിട്ടാൻ സാധ്യതയുണ്ട്. ജുനൈദ് MV എന്ന ആളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പോയാൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ യൂട്യൂബിലും ചിലതൊക്കെ ഉണ്ട്. ഏതൊക്കെ ഉള്ളതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ. നിങ്ങൾ കേൾക്കണം, പഠിക്കണം, അബദ്ധങ്ങൾ എന്തെങ്കിലും ബോധ്യപ്പെട്ടാൽ അത് ചൂണ്ടിക്കാണിക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. യൂട്യൂബിൽ കയറുമ്പോൾ ജുനൈദിന്റെ യൂട്യൂബ് അക്കൗണ്ടിലും നിങ്ങൾക്ക് ഈ പ്രസംഗങ്ങൾ കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നോക്കുക, നിങ്ങൾ കേൾക്കുക, പഠിക്കുക. നമുക്ക് അള്ളാഹു സ്നേഹത്തിലും ഐക്യത്തിലും ദീനി മാർഗത്തിൽ മുന്നേറാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. അറിവില്ലാതെ അല്ലെങ്കിൽ തെറ്റിദ്ധാരണയുടെ പുറത്ത് അപ്പുറത്ത് നിൽക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളെ അള്ളാഹു സൽബുദ്ധി തോന്നിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന
وفي الآخرة يستمقنا عذاب النار وصلى الله على رسولنا المصطفى محمد وعلى آله وصحبه وسلم وآخر دعوانا أن الحمد لله رب العالمين سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك السلام عليكم